ഏറ്റവും പിറകിലായിട്ടിരിക്കുന്നവർ ഒന്ന് മുമ്പോട്ട് കയറിയിരുന്നാൽ ഉപകാരമാണ്. മുമ്പിൽ കസേരയുണ്ട്, കുറച്ചുകൂടെ മുമ്പോട്ട് കയറിയിരുന്നാലേ. ഇനിയും വരുന്നവരാരും മുമ്പോട്ട് കയറിയിരിക്കത്തില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് പിറകിലിരിക്കുന്ന ഒരു സന്തോഷ സുഖമൊക്കെ ആണെങ്കിലും എന്തായാലും നേരത്തെ ഇറങ്ങി പോകത്തില്ല. എല്ലാം കഴിഞ്ഞേ പോകത്തുള്ളല്ലോ, കഞ്ഞിയും കുടിച്ചിട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് കയറിയിരുന്നാട്ടെ. ആ പുറകിലത്തെ നിങ്ങൾ പോരെ, കുറച്ച് പേര്. ഇനി വരുന്നവർ പുറകോട്ടോ, പുറകോട്ടിരിക്കണമല്ലോ. ഇവിടെ ഇരുന്നു അമ്മച്ചി. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച് നമ്മളുടെ ഈ ആത്മീയ തരംഗം കൂട്ടായ്മ ആരംഭിക്കാം. പ്രാർത്ഥിക്കാം. മഹത്വത്തിൻ്റെ നാഥനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവാം ദൈവമേ, അവിടുത്തെ തിരുസന്നിധാനത്തിൽ 2022 അവസാന മാസം ആദ്യ ബുധനാഴ്ച ഞങ്ങൾ ഒത്തൊരുമിച്ച് പ്രാർത്ഥനാപൂർവം ചേർന്ന് വരികയാണല്ലോ. സ്വർഗം ഞങ്ങളെ കാണുന്നത് കൊണ്ട് സ്തോത്രം. നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ മധ്യത്തിൽ നീ നൽകുന്നത് കൊണ്ട് നന്ദി. കർത്താവേ, ഞങ്ങളുടെ ഹൃദയം തുറന്ന് നിന്റെ സന്നിധിയിൽ ഞങ്ങളുടെ വിഷയങ്ങൾ സമർപ്പിക്കുവാൻ, ഞങ്ങളുടെ മനോഭാരത്തെ ഭാരവാഹിയായ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പാദപീഠത്തെങ്കിൽ സമർപ്പിപ്പാൻ, ഞങ്ങളുടെ കഷ്ടങ്ങളെയും കണ്ണുനീരിനെയും കാണുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് ഉള്ളുരുകിയെന്ന് പ്രാർത്ഥിപ്പാൻ, ദൈവവചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് കാതോർത്തിരിപ്പാൻ, ആ ശക്തിദായകമായ ബലപ്പെടുത്തുന്ന വചനം ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ പലകമേൽ എഴുതി വയ്ക്കുവാൻ, കർത്താവേ ആത്മാർത്ഥമായി സ്തുതിസ്തോത്രത്തോടെ നിന്നെ പാടി ആരാധിപ്പാൻ ഈ പകൽക്കാലം ഞങ്ങൾക്ക് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ രാവിലെ സമയം നിന്റെ സന്നിധിയിൽ ചേർന്ന് വന്നത് ഞങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമാകണമേ. വെറുതെ വന്നു പോയി എന്നതിനേക്കാൾ ഉപരി സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൃപ അനുഭവിച്ച ദിവസമായി, സ്വർഗീയമായ ആത്മാവിനെ പ്രാപിച്ച ദിവസമായി, ആത്മാഭിഷേകത്താൽ നിറയപ്പെട്ട നിയന്ത്രിക്കപ്പെട്ട ദിനമായി ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അനുഭവിപ്പാൻ തക്കവണ്ണം കൃപ ചെയ്യണമേ. ഞങ്ങൾ പാടുന്ന പാട്ടുകൾ, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ, കേൾക്കുന്ന വചനങ്ങൾ, നിന്റെ സന്നിധി സമർപ്പിക്കുന്ന വിഷയങ്ങൾ സ്വർഗം അറിഞ്ഞ് ഞങ്ങളുടെ മേൽ പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി നീ ഒരുക്കിയയച്ച കർത്താവേ, നിന്റെ ദാസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏറിയ ബലത്തോടെ, ആത്മാഭിഷേകത്തോടെ,
ദൈവത്തിന്റെ വചനം ഇന്ന് വിളമ്പുവാൻ തക്കവണ്ണം സ്വർഗത്തിന്റെ അഭിഷേകം നിന്റെ മകളുടെ മേൽ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൂടി വന്ന് ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. നിന്റെ സാന്നിധ്യം സത്യമായി ഞങ്ങൾക്ക് അറിയുവാൻ ഇടയാകണമേ. നിന്റെ ആത്മാവിന്റെ വ്യാപാരം യഥാർത്ഥത്തിൽ രുചിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഹൃദയം നുറങ്ങി നിന്നോട് നിലവിളിപ്പാൻ പ്രാർത്ഥിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് ഈ പകൽക്കാലം തരണമേ. നേതൃത്വം നൽകുന്ന നിന്റെ മക്കളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ചാട്ട്. ക്രിസ്തുയേശുവിൻ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദയയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, പ്രൈസ് ദി ലോർഡ്. കരങ്ങൾ ഉയർത്തി ദൈവത്തിന്റെ മഹത്വം പറയാം. പ്രൈസ് ദി ലോർഡ്. ഇന്ന് പകൽക്കാലവും നമുക്ക് ഒരുമിച്ച് ദൈവപാദത്തിലായിരിക്കുവാൻ ദൈവം സഹായിച്ച വൻകൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചില ഗാനങ്ങൾ നമുക്ക് ശ്രവിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. ഈ ലോകത്ത് നമുക്ക് ആരുമില്ലെങ്കിലും നമ്മെ കരുതുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേർക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് ആ പാട്ടുകാരൻ പ്രകാരം പറഞ്ഞു, ആരും സഹായമില്ലല്ലാവരും പാരിൽ കണ്ടും കാണാതെ പോകും എന്നാലെനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്ന് അറിയാവുന്നവരെന്നോടൊപ്പം ചേർന്ന് നമുക്ക് ഒരുമിച്ച് ഗാനം പാടി ദൈവത്തെ സ്തുതിക്കാം. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നെ.
കർത്താവിന്റെ വേല ചെയ്യുന്നതായ കർത്തദാസന്മാർ കടന്നു വന്ന വിശ്വാസ സമൂഹം ലോകമെമ്പാടും ഈ ശുശ്രൂഷ ടെലികാസ്റ്റ് ചെയ്യുന്നതായ കാതോഷ്മയുടെ സഹോദരങ്ങൾ കടന്നു വന്ന പ്രിയപ്പെട്ടവർ ഏവർക്കും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തു നാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഇതുവരെ പ്രിയ സഹോദരനിലൂടെ മനോഹരമായ ഭക്തൻ അനുഭവത്തിലൂടെ എഴുതിയ ഗാനം നാം ശ്രവിക്കുകയായിരുന്നു. ഇന്നുള്ള സമയം നാം ഒന്നിച്ചു ചേർന്ന് കരങ്ങളടിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് പോകുകയാണ്. ഒരു വർഷത്തിൻ്റെ അവസാന മാസത്തിലേക്ക് നാം ചേർന്നു വന്നിരിക്കുന്നു. ഒരു വർഷം പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നടത്തിയ വിധങ്ങളേറെയാണ്, പരിപാലിച്ച വഴികൾ ഏറെയാണ്. ഒരു ആഗമന കാലഘട്ടത്തിലേക്ക് നാം ചേർന്നു വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവദൂതൻ നസ്രേത്ത് എന്ന കൊച്ചു പട്ടണത്തിൽ കന്യകയായിരിക്കുന്ന മറിയമ്മിൻ്റെ അടുക്കൽ കടന്നുവെന്ന് പറയുന്നു, മകളെ, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, കൃപ എന്ന വാക്ക് ഏറെ വികലമായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു ആത്മീയ ഗോളത്തിലാണ് നാം ജീവിക്കുന്നത്. പലപ്പോഴും ഭൗതികമായ നേട്ടങ്ങളെ, ഭൗതിക നന്മകളെ കൃപയുടെ ബാഹ്യമായ അടയാളമായി ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടം. എന്നാൽ മറിയയുടെ ജീവിതത്തിൽ എന്താണ് ദൈവകൃപ എന്ന് പരിശോധിക്കുമ്പോൾ, അതേ ദൈവത്തിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ, മനുഷ്യനെ വീണ്ടെടുക്കുക എന്ന ദൈവത്തിൻ്റെ പദ്ധതിയെ ഭാഗമാകുവാൻ മറിയെ ദൈവം ദൂതൻ മുഖാന്തരം വിളിക്കുമ്പോൾ മറിയോട് പറയുകയാണ്, മകളെ, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു.
എന്താണ് അവിടെ ദൈവകൃപ? കനൽ വഴികളിലൂടെ യാത്ര ചെയ്യാനാണ് ദൈവം തൻ്റെ ദാസിയെ വിളിക്കുന്നത്. ഇരുളടഞ്ഞ ഒരന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്, ഭാവി ആശങ്കയിലാണ്. എന്നാൽ അവിടെ ജീവിതത്തിൻ്റെ പരിവരുത്ത യാഥാർത്ഥ്യങ്ങളിൽ മകളെ, ദൈവത്തിൻ്റെ ശക്തി നിന്നോട് കൂടെ ഇരിക്കും. ഇന്ന് പകൽ ചേർന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു വർഷത്തിൻ്റെ സമാപന മീറ്റിംഗിലേക്ക് നാം കടന്നു വന്നിരിക്കുമ്പോൾ, ഒരു പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിക്കാൻ തുടങ്ങുമ്പോൾ, ഇന്ന് പകൽ ദൈവത്തോട് ആത്മാർത്ഥമായി നമുക്കും പറയുവാൻ സാധിക്കണം, തമ്പുരാനെ, ഈ 2022 കൃപ 2023 ഞങ്ങൾക്ക് ജീവിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ അതിനെ ജയിച്ച് മുന്നേറാൻ കർത്താവെ, നിന്റെ കൃപ ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇന്ന് പകൽ നന്ദിയോടെ നമുക്ക് പാടാം, ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം. പോരാപ്പാ, ഇനിയും കൃപ തോന്നി കരുതണമേ. എല്ലാവർക്കും അറിയാവുന്ന ഗാനമാണല്ലോ, നിന്നതല്ല കർത്താവെ നീ എന്നെ നിർത്തിയത. ചേർന്ന് കരമടിച്ച് പാടി ഇന്ന് പകൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം. നിന്നതല്ല ദൈവം നമ്മെ നിർത്തിയതാ, നേടിയതല്ല ദൈവമെല്ലാം തന്നതല്ലേ. ഹല്ലേലൂയ, ആമേൻ. സ്തോത്രം, ദൈവം നമ്മെ നടത്തിയതോർത്ത് ഇന്ന് പകൽക്കാലം ഒരുമിച്ച് ദൈവത്തെ ആരാധി. ഹല്ലേലൂയ. പ്രവർത്തി
നന്ദിയോടെ പാടിക്ക നിന്നതല്ല ഞാൻ ഓ നിന്നതല്ല ഞാൻ ഹല്ലേലൂയ പ്രവാസ ജീവിതത്തിൽ നിന്ന് മാതാപിതാക്കളുടെ നിലവിളിയായി ഇസ്രായേൽ ജനത്തെ അടിബന്ധം വിടുവിച്ച് മരുഭൂമി വഴി ശ്രേഷ്ഠമായി പരിപാലിച്ച് വഴി നടത്തി പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നി തൂണായി യഹോവ അവരോട് കൂടെയിരുന്നു. നടത്തിയ വിധങ്ങൾ തിരിഞ്ഞു നോക്കി മോശ ജനത്തോട് ഇങ്ങനെ പറയുന്നുണ്ട്. ആവർത്തന പുസ്തകം 32:10-12 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നു. താൻ അവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യപ്രദേശങ്ങൾ കണ്ടു. അവനെ ചുറ്റി പരിപാലിച്ചു, കൺമണി പോലെ സൂക്ഷിച്ചു. കഴുകൻ തന്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്കുമീതെ ചെറുക് വരിച്ച് വഹിച്ചതുപോലെ അവൻ എന്നെയും വഹിച്ചു. പ്രിയപ്പെട്ടവരെ മോശ രേഖപ്പെടുത്തുകയാണ്, കഴുകൻ തന്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്കുമീതെ ചിറക് വരിച്ച് വഹിച്ചതുപോലെ അവൻ എന്നെയും വഹിച്ചു. ഏറ്റവും ഉയരമുള്ള വൃക്ഷങ്ങളിൽ കൂടുകൂട്ടുന്ന ഒരു പക്ഷിയാണ് കഴുകൻ. കഴുകൻ കൂടുകൂട്ടി മുട്ടയിട്ട് മുട്ട വിരിഞ്ഞ് തൻ്റെ കുഞ്ഞുങ്ങളെ പറക്കുവാൻ പഠിപ്പിക്കാൻ സമയമായി എന്ന് മനസ്സിലാകുമ്പോൾ ഈ തള്ളക്കഴുകൻ എന്താ ചെയ്തെന്ന് നമുക്കറിയാം. തൻ്റെ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതായ കൂട് തൻ്റെ ബലമുള്ള കൊക്കുകൾ കൊണ്ട് കൊത്തിപ്പൊളിക്കും. ഈ കൂട് തകർക്കപ്പെട്ട കുഞ്ഞുങ്ങൾ നിലത്തേക്ക് വീഴുമ്പോൾ കുഞ്ഞ് ചിറകുകൾ കൊണ്ട് ചിറകടിച്ച് ഉയരാൻ ശ്രമിക്കും. പക്ഷേ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിറകടിക്കുമ്പോൾ ഈ ചിറക് തളർന്ന് ഈ കുഞ്ഞുങ്ങൾ താഴേക്ക് വീഴുകയാണ്. താഴേക്ക് ശ്രദ്ധിച്ചാൽ അഗാധമായ ഗർത്തമാണ്, പാറക്കെട്ടുകളാണ്. താഴെയുള്ള പാറക്കെട്ടുകളിൽ തലയടിച്ച് തങ്ങളുടെ ജീവിതം അവസാനിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ ഈ തള്ളക്കഴുകൻ മീതെ പറന്നു വന്ന് ചിറക് വിരിച്ച് അങ്ങനെ നിൽക്കും. ഈ കുഞ്ഞുങ്ങൾ വന്നു വീഴുന്ന എവിടെയാണ്? ഈ തള്ളക്കഴുകൻ്റെ ചിറകിൻ്റെ മുകളിലാണ്. പ്രിയപ്പെട്ടവർ, എന്തിനു വേണ്ടിയാണ് ഈ കഴുകൻ മാത്രം കുഞ്ഞുങ്ങളെ ഇങ്ങനെ പറക്കാൻ പഠിപ്പിക്കുന്നത്? ഈ കഴുകൻ അറിയാം, തൻ്റെ കുഞ്ഞുങ്ങൾ മറ്റ് പക്ഷി കുഞ്ഞുങ്ങളെ പോലല്ല, ഏറ്റവും ഉയരത്തിൽ പറക്കാനുള്ളവരാണ്. പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ,
അമേൻ. ഒരു സ്വർഗ കനാൻ ലക്ഷ്യം വെച്ച് യാത്ര ദൈവമക്കളെ നാം ഉയരത്തിൽ പറക്കേണ്ടവരാണ്. അതിന് ചില പരിശീലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ചില വേദനകളിലൂടെ, ചില നൊമ്പരങ്ങളിലൂടെ, ചില പ്രയാസമേറിയ അനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ തകർന്നു പോയി എന്ന് തോന്നിയ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ലേ? ഒരു മഹാവ്യാധിയുടെ കാലഘട്ടത്തിലാണ് നാം ഇപ്പോഴും. അതിൻ്റെ മധ്യത്തിൽ നമുക്കറിയാം അനേക പ്രിയപ്പെട്ടവർക്ക് തങ്ങളുടെ സ്വന്തക്കാരെ നഷ്ടമായി, ജോലി നഷ്ടപ്പെട്ടു പോയവരുണ്ട്, ബിസിനസ് തകർന്നു പോയവരുണ്ട്. കഴിഞ്ഞ ആഴ്ച ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുവാൻ കുവൈറ്റിൻ്റെ പ്രദേശത്തേക്ക് കടന്നുപോയപ്പോൾ അനേക സഹോദരങ്ങൾ വേദനയോടെ വന്ന് പങ്കുവെച്ചു, സഹോദര ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ട് നാളുകളായി വിട്ടവിടെ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്, പ്രാർത്ഥിക്കണം. എന്നെ ശ്രദ്ധിക്കുന്ന മാതാപിതാക്കളെ, എത്രയോ പ്രിയപ്പെട്ടവരുടെ ജീവിത നഷ്ടങ്ങൾ ഏറെ സംഭവിച്ചു ഈ കഴിഞ്ഞ നാളുകളിൽ. എന്നാൽ ബലവാന്മാർ അനേകർ വീണുപോയ സമൂഹത്തിൽ ബലഹീനരായി നമ്മെ തൻ്റെ ശക്തിയാൽ തൻ്റെ കൃപയാൽ ഒരു വർഷം കൂടെ നിലനിർത്തിയ ദൈവസ്നേഹത്തിൻ്റെ മുകൾ ഇന്ന് ഒരു പകൽ നമുക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാം. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകടിയിൽ സൂക്ഷിക്കും പോലെ, കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ മീതെ വഹിച്ചതുപോലെ എന്നെ വഹിച്ച കർത്താവേ, തൻ്റെ ചോര തന്ന് എൻ്റെ വീണ്ടെടുത്ത കർത്താവേ, പ്രാണപ്രിയനായ യേശുവേ, നിന്റെ സന്നിധിയിലേക്ക് ഞാൻ ചേർന്ന് വരികയാണ്. നമുക്കറിയാവുന്ന ഒരു ഗാനമാണല്ലോ, പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര തന്ന് എന്നെ വീണ്ടെടുത്ത കർത്താവേ. ഇന്ന് പകൽ നമുക്ക് ചേർന്ന് കരങ്ങളൊടിച്ച് പാടി ദൈവത്തിന് മഹത്വം കൊടുക്കും. ആരും കരമടിക്കാതിരിക്കരുത്, ആരുടെയും കരം ചലിക്കാതിരിക്കരുത്. എല്ലാവരും ചേർന്ന് ശക്തമായി കരങ്ങളൊടിച്ച് പാടി നമുക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാം. തീരാത്ത നന്മകൾ ചൊല്ലിയാ ചൊല്ലിയാ തീരാത്തവൻ കൃപ അനുഭവിച്ചവർക്ക് തീർന്ന് പാടിക്കാൻ എണ്ണിയാലെണ്ണിയാ തീരാത്ത നന്മകൾ ചൊല്ലിയാ ചൊല്ലിയാ തീരാത്ത നന്മകൾ. അതുകൊണ്ട് നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കൊരായിരം നന്ദി. കരങ്ങളെ അടിച്ച് ശക്തമായി ഒരുമിച്ച് ചേർന്ന് പാടി ദൈവത്തെ സ്തുതിക്കുക. പാടിക്കെ എണ്ണിയാൽ തീരാത്ത, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്തവൻ കൃപകൾ, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്തവൻ കൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ തോരായിരം നന്ദി. നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, ശക്തിയാലല്ല കൈയുടെ മേലത്താലല്ല നിന്നെയല്ലയോ എന്നെ നടത്തിയത്, എൻ ശക്തിയാലല്ല ആമേ
Yeah.
തുടർന്നുള്ള ചില നിമിഷങ്ങൾ നമ്മുടെ സങ്കടങ്ങൾ വേദനകൾ ഹൃദയത്തിന്റെ നൊമ്പരങ്ങളൊക്കെ കർത്താവിന്റെ സന്നിധിയിലേക്കൊന്ന് കണ്ണുനീരായി പകരാൻ തുടങ്ങുന്ന നിമിഷങ്ങളാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ ശമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് ഏറെ പരിചിതയായ ഒരു മാതാവിനെ പരിചയപ്പെടുവാൻ സാധിക്കുന്നു. പേര് ഹന്ന. ഹന്നയുടെ കുടുംബജീവിതത്തിൻ്റെ വിവാഹ ജീവിതത്തിൻ്റെ പ്രാരംഭ വർഷങ്ങൾ നിന്ദയുടെയും അപമാനത്തിൻ്റെയും പരാജയത്തിൻ്റെ വർഷങ്ങളായിരുന്നു. കുടുംബജീവിതത്തിൽ ചില വർഷങ്ങൾ പിന്നിടുമ്പോൾ അവൾക്കൊരു തലമുറയില്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടം പോലല്ല, അവൾ ദൈവത്താൽ ശപിക്കപ്പെട്ടവളെന്ന് സമൂഹം വിധി എഴുതുന്ന ഒരു കാലഘട്ടം. ആ സഹോദരി ഭവനത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ സമൂഹം അവളെ നിന്ദിച്ചു, പരിഹസിച്ചു, ഒറ്റപ്പെടുത്തി. നമുക്കറിയാം മറ്റുള്ളവർ, ഭവനത്തിന് പുറത്തുള്ളവർ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ മനസ്സിനെ മുറിപ്പെടുത്തുമ്പോൾ അല്പം ആശ്വാസം പകരേണ്ടത് ആരാണ്? കുടുംബത്തിലുള്ളവരാണ്. അവളെ സാരമില്ല എന്ന് പറയുമ്പോൾ ഒരു ആശ്വാസമാണ്. എന്നാൽ തനിക്കൊരു സഹോദരിയുണ്ട് ഭവനത്തിൽ, പെനീന. വചനം പറയുന്നുണ്ട് പെനീനയ്ക്ക് മക്കളുണ്ടായിരുന്നു, ഹന്നയ്ക്കോ കുഞ്ഞുങ്ങൾ ഇല്ലായിരുന്നു. പലപ്പോഴും ഈ സ്ത്രീ പ്രതിയോഗിയായി നിന്നുകൊണ്ട് ഹന്നയെ വേദനിപ്പിച്ചു. തൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരം അവൾ തൻ്റെ പ്രിയപ്പെട്ടവനോട് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആശ്വാസ വാക്കുകളൊന്നും ആ സ്ത്രീക്ക് സമാധാനം നൽകിയില്ല. തകർന്ന ഹൃദയത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ ഹന്ന ദൈവാലയത്തിലേക്ക് ഓടുകയാണ്. ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഹന്നയുടെ പ്രാർത്ഥന ശ്രദ്ധിച്ചാൽ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഹന്ന പ്രാർത്ഥിച്ചത് അധരം കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ്. എന്താ പ്രിയപ്പെട്ടവരെ, അങ്ങനെ രേഖപ്പെടുത്താൻ കാരണം ഏറെ കാര്യങ്ങൾ തമ്പുരാനോട് പറയണമെന്ന് നുറക്ക പ്രാർത്ഥിക്കണമെന്ന ആ സ്ത്രീക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ മനസ്സ് വീങ്ങുമ്പോൾ, ഹൃദയം നോവുമ്പോൾ വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. അധരത്തിൽ നിന്ന് നെടുവീർപ്പിൻ്റെ ശബ്ദമേ ഉള്ളൂ. ഹന്നയുടെ പ്രാർത്ഥന ശ്രദ്ധിച്ച് എലി പുരോഹിതൻ ആ സഹോദരി ചോദിക്കുന്നു, മകളെ നീ എത്രമാത്രം ലഹരി പിടിച്ചിരിക്കും? അവൾ പറയുന്നു, യജമാനനെ ഞാൻ ലഹരി പിടിച്ചതല്ല, എൻ്റെ ഹൃദയത്തെ ദൈവസ്രദ്ധയിലേക്ക് പകരുകയത്രേ ചെയ്തത്. പ്രിയപ്പെട്ടവരെ, കണ്ണുനീരോടെ വേദനയോടെ ദൈവാലയത്തിൽ വന്ന് ദൈവസ്രദ്ധയിലേക്ക് ചേർന്നു വന്ന് തൻ്റെ ഹൃദയം ദൈവസ്രദ്ധയിലേക്ക് പകർന്നപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഹന്നയെ ദൈവം ഓർത്തു, പിന്നെ അവളുടെ മുഖം വാടിയതുമില്ല. ഈ 2022 ഡിസംബർ നമ്മുടെ ഈ കൂട്ടായ്മയുടെ സമാപന മീറ്റിംഗിൽ കടന്നു വന്ന പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും കണ്ണുനീരോടെ തകർന്ന ഹൃദയത്തോടെ ചില വിഷയങ്ങളുടെ മുമ്പിൽ ഒത്തിരി വേദനയോടെ ഇന്ന് ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നെങ്കിൽ ചില നിമിഷങ്ങൾ നമ്മുടെ വേദനകൾ തമ്പുരാന്റെ കരങ്ങൾ കൊടുക്കാനിടവുകയാണ്. വ്യക്തിപരമായി, മറ്റുള്ളവരല്ല, വ്യക്തിപരമായി നാം കർത്താവിനോട് സംസാരിക്കാൻ തുടങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മെ തന്നെ സമർപ്പിക്കാൻ പോകുന്ന സമയമാണ്. സമർപ്പണത്തിന്റെ ഭാഗമായി ഒരു നിമിഷം നമുക്ക് ആ സ്ഥാനത്തൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. അല്പ മിനിറ്റുകൾ എഴുന്നേറ്റ് നിൽക്കുവാൻ ആരോഗ്യമുള്ളവർ മാത്രം എഴുന്നേറ്റാൽ, അല്ല ശാരീരികമായി എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ, വാർദ്ധക്യത്തിൻ്റെയോ രോഗത്തിൻ്റെയോ ക്ഷീണാവസ്ഥ നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ സീറ്റിലിരിക്കാം. അല്പ നിമിഷം നിൽക്കുവാൻ കഴിയുന്നവർ മാത്രം എഴുന്നേൽക്കാം. എല്ലാവർക്കും തങ്ങളുടെ കണ്ണുകൾ അടയ്ക്കാം. ഇനിയുള്ള സമയം കണ്ണു തുറന്ന് അലക്ഷ്യമായി അശ്രദ്ധരായി ആരും ഇവിടെ നിൽക്കല്ലേ. പുറമെയുള്ള കണ്ണുകൾ അടച്ച് അഹം കണ്ണ് തുറന്ന് ആത്മനാഥന്റെ പൊന്നുമുഖത്തേക്കൊന്ന് നോക്കുമോ? വചനം പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. ഇന്ന് പകൽ വാടിയ മുഖത്തോടെ, സങ്കടത്തോടെ, നമ്പരത്തോടെ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? മാതാവേ, പിതാവേ, സഹോദര, ചുറ്റുപാടുകൾ നമ്മെ നോക്കുമ്പോൾ
ദേശക്കാർ ബന്ധുക്കൾ അയൽവാസികൾ നമ്മെ വീക്ഷിക്കുമ്പോൾ പാർക്കുവാൻ നല്ലൊരു ഭവനമുണ്ട്, യാത്ര ചെയ്യുവാൻ വാഹനങ്ങളുണ്ട്, ജീവിത സാഹചര്യങ്ങളുണ്ട്, വരുമാന മാർഗങ്ങളുണ്ട്, ആർക്കും ഒരു കുറവും നമ്മെപ്പറ്റി പറയുവാനില്ലായിരിക്കാം. എന്നാൽ ഇന്ന് പകൽ ചോദിക്കട്ടെ, ആരോടും പറയുവാൻ സാധിക്കാതെ ഏറ്റവും അടുത്ത സുഹൃത്തിനോടോ ഭവനത്തിൽ ഉള്ളവരോടോ ഒരുപക്ഷെ നമുക്ക് വേണ്ടി കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നവരോട് പോലും പറയുവാൻ കഴിയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ച ചില വിഷയങ്ങളുമായി ഇന്ന് ഈ കൂട്ടായ്മയിൽ വന്നിരിക്കുകയാണോ? എൻ്റെ വേദന ഞാൻ ആരോട് പറയും? എൻ്റെ വിഷയം ഞാൻ ആരുമായി പങ്കുവെക്കുമെന്നോർത്ത് തകർന്ന ഹൃദയത്തോടെ കടന്നു വന്ന ദൈവ പൈതലെ, നമ്മുടെ വേദനകളൊന്ന് പകരുവാൻ, നമ്മുടെ സങ്കടങ്ങളൊന്ന് ഇറക്കി വെക്കുവാൻ ഇന്ന് പകൽ ഒരുവൻ നമ്മുടെ മതത്തിൽ വന്നിട്ടുണ്ട്. മാതാവേ പിതാവേ, തലമുറയെ പറ്റിയാണോ ഭാരപ്പെടുന്നത്? കുഞ്ഞുങ്ങളുടെ ഭാവിയോർത്താണോ പ്രയാസം? ഇന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടി തമ്പുരാന്റെ തുരുത്തിലേക്ക് നമുക്ക് പകരാം. ഏത് മാതാവ് പിതാവോ കർത്താവിന്റെ പാദപീഠത്തിൽ വന്നണഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ടോ? അവരുടെ കണ്ണുനീരിനെ അവൻ മാനിച്ചിട്ടുണ്ട്. ഹാഗാർ മരുഭൂമിയിൽ തന്റെ പൈതന്റെ മരണം കാണുവാൻ സാധിക്കാതെ ഒരൻപുണ്ടാട് ദൂരെ തന്റെ കുഞ്ഞിനെ കൊളുപ്പിച്ചു. ആരും സഹായിപ്പാനില്ല, ആശ്വാസ വാക്കു പറയുവാൻ ആരുമില്ല. ഭവനത്തെ നിറക്കിവിട്ടതാ അവൻ. ഇപ്പോൾ തന്റെ കുഞ്ഞ് പട്ടിണി കിടന്ന മരണത്തോടടുത്തു. പ്രിയപ്പെട്ടവരെ, തന്റെ കുഞ്ഞിന്റെ മരണം തനി കാണണ്ടായെന്ന് പറഞ്ഞ് അല്പം ദൂരെ തന്റെ കുഞ്ഞിനെ കൊണ്ട് ഒളിപ്പിച്ച് ആ മരുഭൂമിയിൽ ഏകയായി മുട്ടുമടക്കി സ്വർഗത്തെ കരങ്ങളിൽ നിലവിളിച്ചപ്പോൾ ആ പൈതലിന് വേണ്ടി ഒരു പുതിയ നീരുറവ തുറന്നവൻ ഇന്ന് പകൽ നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹൃദയമൊന്ന് തകരട്ട്, മനസ്സൊന്ന് വേദനിക്കട്ട്. തകർന്ന ഹൃദയത്തോടെ അവന്റെ സന്നിധിയിലേക്ക് നമുക്ക് ചെല്ലാം. മൃത്യുമായി എന്ന് പറയുന്ന മനുഷ്യൻ വഴിയിരുന്ന് വിഷയാചിക്കുമ്പോൾ അവൻ വലിയൊരു ആരവം കേൾക്കുന്നു. അവൻ ചോദിച്ചു, എന്താ വലിയൊരു ശബ്ദ കോലാകലും? ആരോ അവരോട് പറഞ്ഞു, നസ്രയത്തുകാരനായ യേശു വരികയാണ്, യേശു വരുന്നു എന്ന് കേട്ടപ്പോ ആ മനുഷ്യൻ വിളിക്കുകയാണ്, യേശുവേ ദാവീദ് പുത്ര എന്നോട് കണ്ണമേ. മിണ്ടാതിരിക്കുവാൻ, മൗനമായിരിക്കുവാൻ പലരും അവനെ ശാസിച്ചു. അവൻ മൗനമായിരുന്നില്ല, അവൻ അത്തുച്ചത്തിൽ നിലവിളിക്കുകയാ, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരതോണമേ. ഇന്ന് പകൽക്കാലം ദൈവമൈതലേ സ്നേഹിത, അധരം തുറന്ന് യേശുവിനെ വിളിക്ക്, അധരം തുറന്ന് വിളിക്ക് യേശുവേ. അവന് ഇന്ന് പകൽ എന്റെ കുടുംബത്തോടെ മനസ്സറിയണമേ, എന്റെ പൈതലിന് വേണ്ടി ഒരു വാതിൽ തുറക്കണമേ. എന്റെ കുടുംബത്തിന്റെ പ്രശ്നത്തിൽ നിന്ന് ഈ നാളുകൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, എന്റെ കണ്ണു നിറയുന്ന, എന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന ഈ വിഷയത്തിൽ എനിക്ക് വിടുതൽ കർത്താവേ നീ എനിക്ക് അവനെ തരണമേ. കണ്ണുനീർ തൂവുമ്പോൾ മനസ്സലിയുന്നവൻ, ചതഞ്ഞയോടെ ഉടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്തി കളയാത്തവൻ, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്തവൻ, മുട്ടുവീൻ തുറക്കപ്പെടുമെന്ന് വാഗ്ദാനം ചെയ്തവൻ, മൂന്നപ്പം വായ്പ ചോദിച്ചു വന്നവൻ, മതിയാകോളം കൊടുത്തുവിട്ട നല്ല സ്നേഹിതന്റെ മുമ്പിൽ ആ സഹോദരി ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. നിന്റെ വിഷയം അവനോട് പറ, നിന്റെ സങ്കടം അവനോട് ബോധിപ്പിക്ക. ഇന്ന് രാത്രി ഇന്ന് പകൽ അവൻ ഭാരത്തോട് കൊടുത്ത വിഷയം മടക്കി കൊണ്ടുപോകല്ലേ, ഇപ്പകൽ അവന്റെ കരങ്ങൾ ഏൽപ്പിക്ക. ഇന്ന് അവന് തുരുത്തി നിറയുന്ന ദിവസമാകട്ടെ, ഇന്ന് പകൽ ഒരു വിടുതലിന്റെ പകലാകട്ടെ. ഈ ഒരു വർഷം ആദ്യം മുതൽ അവസാനം വരെ, ആടിന്റെ ആരംഭം മുതൽ അവസാനത്തോളം എന്റെ ദൃഷ്ടി നിന്റെ മേലുണ്ടായിരിക്കും. അള്ളി ചെയ്തവനെ അവിടെ നിങ്ങളെ നടത്തി ഇന്നുവരെയും പരിപാലിച്ചു. കർത്താവേ, ആരൊക്കെ ഞങ്ങളെ മറന്നുപോയാൽ, ആരൊക്കെ ഞങ്ങളെ വിട്ട് മാറിപ്പോയാൽ, തെറ്റമ്മ പോലും മറന്നാൽ മറക്കത്തില്ലെന്ന് വാഗ്ദാനം ചെയ്തവന് അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ എടുത്തു വരിക. വാക്ക് പറഞ്ഞവർ കരുതാമെന്ന്, ഒരു സഹായം ചെയ്യാമെന്ന്, ഒന്ന് കരം നീട്ടുമെന്ന് ചിന്തിച്ചവരൊക്കെ അപ്പാ എന്നെയും എന്റെ തലമുറയും മറന്നുപോയി. എന്നാൽ മറക്കാത്ത എന്നെയോളം നടത്തിയവനെ, ഇതുവരെയും പരിപാലിച്ചവനെ, എന്റെ ആവശ്യങ്ങളിൽ കൂടെ ഇരുന്നവനെ, രോഗശാലയിൽ കടന്നു വന്ന് സൗഖ്യം തന്നവനെ,
അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ എന്നെ സമർപ്പിക്കുക, എന്റെ കുടുംബത്തെ ഏൽപ്പിക്കുക, എന്റെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുക. അപ്പ എനിക്കുള്ളതെല്ലാം എനിക്കുള്ളതെല്ലാം ആ പാദപീഠത്തിലേക്ക് ഞാൻ ഏൽപ്പിച്ചു തരിക. നമ്മെയും നമുക്കുള്ളതിനെയും കർത്താവിന്റെ പാദപീഠത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സമർപ്പണത്തോടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പ്രിയ സഹോദരനോട് ചേർന്ന് ഈ പാട്ടിന്റെ ഇരുടികൾ പാടി നമ്മെ കർത്താവിന്റെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു നാളും മറക്കുകില്ല എൻ്റെ യേശു, എത്ര വിശ്വസ്തൻ. ഒരു നാളും ഒരു നാളും കൈവിടില്ല അവരു നാളും ഒരു നാളും ഉപേക്ഷിക്കില്ല ഒരു എന്റെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവം, എന്റെ ആവശ്യങ്ങൾ ശക്തമായി ഉച്ചത്തിൽ പാടി ദൈവത്തെ സ്തുതിച്ച് ആകാശത്തിൻ കിളി വാടി തുറന്നോ യേശുവേ, എല്ലാം സമൃദ്ധിയ നൽകിടുന്ന യേശുവേ. എല്ലാം സമൃദ്ധിയായി നൽകിടുന്ന മനോഭാരത്താൽ ഞാൻ വലഞ്ഞപ്പോൾ എന്നെ താങ്ങിയ ദൈവമാണ്. മനോഭാരത്താൽ വലഞ്ഞു ഇന്നയോളം എന്റെ ദൈവം എന്നെ നടത്തി, ഇന്നയോളം ഹല്ലേലൂയ, ഇന്നയോളം എന്നെ പുലർത്തി എന്റെ യേശു എത്ര നല്ലവൻ. എത്ര നല്ലവൻ എൻ്റെ യേശു, എത്ര നല്ലവൻ യേശുവേ, അവൻ എന്നും എന്നും മതിയായി. എന്നയോളം നടത്തിയ ഈ നിമിഷം വരെയും അത്ഭുതമായി പരിപാലിച്ച ഒരു വർഷം പിതാവേ നിൽക്കട്ടെ എന്ന പുത്രന്റെ മധ്യസ്ഥതയിൽ നമ്മെ നിർത്തിയ ദൈവത്തിന് നാം മഹത്വം കൊടുക്കാനിട പോകുകയാണ്. അവനെ നാം തുറന്ന് ആരാധിക്കാനിട്ട് പോകുകയാണ്. അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്, സ്തുതികളിന്മേൽ വസിക്കുന്നവനാണ്, സാറാബുകൾ ആരാധിക്കുന്നവനാണ്. അങ്ങനെ ഇനിയുള്ള സമയം ആരും ഈ ഹോളിൽ മൗനമായി നിൽക്കണ്ട, എല്ലാ അധരങ്ങളും തുറക്കട്ടെ, എല്ലാ നാവുകളും ചലിച്ചു തുടങ്ങട്ടെ, സ്തുതിയുടെ ശബ്ദം ഉയരട്ടെ.
സ്തോത്രത്തിന്റെ ശബ്ദം ഉയരട്ടെ. ഹാലലൂയ. നന്മ ലഭിച്ചിട്ടുള്ളവർ ദൈവത്തെ സ്തുതിച്ചാട്. ദയ ലഭിച്ചിട്ടുള്ളവർ ദൈവത്തിന് മഹത്വം കൊടുത്താട്. ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ അനുഭവിച്ചവർ ഇന്ന് പകലോടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പകൽ അവൻ അധ്വരം തുറന്ന് സ്തോത്രം ചെയ്യാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. അതെ, അവൻ ഇന്ന് നമ്മുടെ നടകൊള്ളുന്നുണ്ട്. ആരാധനയിൽ വിടുതലുണ്ട്, ആരാധനയിൽ സൗഖ്യമുണ്ട്, ആരാധനയിൽ ബന്ധനങ്ങൾ അഴിയും, ആരാധനയിൽ കോട്ടകൾ തകരും. ഇസ്രയേൽ ജനം എരിഹോ കോട്ടയ്ക്ക് മുമ്പിൽ ആർപ്പെട്ടപ്പോൾ എരിഹോ കോട്ട തകർന്നു വീണെങ്കിൽ, ഹല്ലേലൂയ, ഇന്ന് പകൽ നാം ഒന്നിച്ച് ദൈവത്തെ ആരാധിക്കുമ്പോ, ഈ പകൽ ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോ, ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ ചില കോട്ടകൾ തകരണം, ശത്രുവിന്റെ ചില പ്രവർത്തനങ്ങൾ അഴിഞ്ഞു മാറണം, ചില കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പുതുവഴികൾ തുറക്കപ്പെടണം. ഹല്ലേലൂയ. ആറാറ് ചിറകുള്ള സറാബുകൾ, രണ്ട് ചിറകൊണ്ട് പാദം മൂടി, രണ്ട് ചിറകൊണ്ട് മുഖം മൂടി, രണ്ട് ചിറകൊണ്ട് പറന്നുകൊണ്ട് ഇസ്രായേൽ ദൈവമായ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധ തമ്പുരാനെ മുമ്പിൽ ആർത്തുപാടുമ്പോൾ ഇന്ന് പകൽ ഒരു ചെറിയ സമൂഹമായി വലിയവനായ ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഈ ദേശം കേട്ടിട്ടില്ലാത്ത, ഈ ദേശം കണ്ടിട്ടില്ലാത്ത ഒരാരാധനയുടെ ശബ്ദം ഇന്ന് പകൽ ഉയരട്ടെ. ഇന്ന് പകൽ സ്വർഗം സന്തോഷിക്കുന്ന പകലാകട്ടെ, സ്വർഗീയ ദൂതന്മാർ ഇറങ്ങി വരുന്ന പകലാകട്ടെ, ദൈവ പ്രവൃത്തി വെളിപ്പെടുന്ന പകലായി തീരട്ടെ. മറ്റുള്ളവരെ നോക്കണ്ട, അടുത്ത വ്യക്തികളെ ശ്രദ്ധിക്കേണ്ട. ഇന്ന് പകൽ ഞാൻ ആരാധിക്കുന്നത്, ഞാൻ മഹത്വം കൊടുക്കുന്നത് എന്നെ പരിപാലിച്ച ദൈവത്തിനാണ്. അത്ഭുതകരമായി എന്നെ വിടുവിച്ച, എന്നെ സംരക്ഷ പൊന്നു കർത്താവിന് ഇന്ന് പകൽ മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. അവന് ആഴിക്ക് പഞ്ചസാര മണൽ കൊണ്ട് അതിർ ധരിച്ചവനാണ്. ആമേൻ. ആഴത്തിന്മേൽ നടന്നവനാണ്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ്. രോഗിക്ക് സൗഖ്യം കൊടുത്തവൻ, മുടന്തനെ എഴുന്നേൽപ്പിച്ചവൻ, കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയവൻ. ഇന്ന് അവന്റെ സാന്നിധ്യം ധരിച്ച ദൈവമക്കൾ എല്ലാവരും ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. പരിസരം മറന്നുകൊണ്ട്, നിൽക്കുന്ന ഇടം മറന്നുകൊണ്ട്, സർവശക്തനായ ദൈവത്തിന്, ദൈവത്തിന്, ദൈവത്തിന് എല്ലാവരും ചേർന്ന് ശക്തമായി കരങ്ങളടിച്ച് പാട്. ഇന്ന് നമുക്ക് ഒന്നിച്ച് ദൈവങ്ങൾ ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാം. എല്ലാ കരങ്ങളും ചലിക്കണ്ടേ, എല്ലാ നാവിലും ഉയരട്ട്. ദൈവത്തെ നമുക്ക് ഒന്നിച്ച് പാടി. ഇന്നവൻ ആരാധനയ്ക്ക് യോഗ്യനായവന്, സ്തുതികളിൽ മേൽ വസിക്കുന്നവന് ചേർന്ന് പാടി മഹത്വപ്പെടുക. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിത് പോരാ, നാവിത് പോരാ, ആയുസ്സും ഇത് പോരാ. നാവിത് പോരാ, ഇത് പോരാ, ആയുസ്സും ഇത് പോരാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിത് പോരാ, നാളിത് പോരാ, ആയുസ്സും ഇത് പോരാ. നാവിത് പോരാ, നാളിത് പോരാ, ആയുസ്സും ഇത് പോരാ. ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാമേ, ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാമേ. താങ്ങി നടത്തിയ നോക്കുമ്പോഴൻ കണ്ണുകൾ നിറയുന്നേ, താങ്ങി നടത്തിയ നോക്കുമ്പോഴൻ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകളെല്ലാം, ഓ ദൈവം ചെയ്ത നന്മകളെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിത് പോരാ, നാളിത് പോരാ, ആയുസ്സും ഇത് പോരാ.
പാട്ടുമാരാധനയും പ്രാർത്ഥനയും സമർപ്പണവും ഹാബേലിന്റെ ബലി പോലെ അവിടുന്ന് സ്വീകരിച്ചതായി സ്തോത്രം. ചില വിഷയങ്ങൾ കണ്ണുനീരോടെ ഇറക്കി വെച്ച ദൈവം കടവേൽ അവിടുത്തെ സമാധാനവും പ്രത്യാശയും നൽകി ബലത്തോടെ നീ മടക്കിയതിനായി സ്തോത്രം. ഒരു പുതിയ വർഷത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ കർത്താവിന് കൃപ നൽകി ഓരോ ദിനവും ഞങ്ങളെ വഴി നടത്തുന്ന ദൈവസ്നേഹത്തിനായി നന്ദി പറയുന്നു. തുടർന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഞങ്ങൾ കേൾക്കുമ്പോൾ ഇന്നത്തെ കൂടിയ വരവ് വലിയൊരു അനുഗ്രഹത്തിന്റെ ദിനമായി തീർന്നു നിങ്ങൾക്കും ഇടയാകണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ. എല്ലാവർക്കും ശാന്തമായിട്ട് ഇരിക്കും. കർത്താവിൻ്റെ അതിവിശ്വസ്ത നാമം വാഴ്ത്തപ്പെടും മാറാകട്ടെ. 2022 ആണ്ടിൻ്റെ അവസാന മാസം ആദ്യ ബുധനാഴ്ചയിൽ
സ്വർഗത്തിലെ ദൈവം നമ്മെ ഒരു വർഷം കൂടി അതിശയകരമായി അത്ഭുതകരമായി നടത്തിയ വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാൻ സ്തോത്രം ചെയ്യുവാൻ ഒരിക്കൽ കൂടി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പുതിയ വർഷത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നല്ലോ. ദൈവത്തിന് കൂടാനുകൂടി നന്ദി കരയേറ്റുന്നു. ഇന്ന് ഇത്രയും പ്രിയപ്പെട്ടവർ ഈ ആത്മീയ തരംഗം ശുശ്രൂഷയുടെ ഭാഗമാകുന്നതിൽ ഒരുപാട് സന്തോഷവും നിങ്ങളോട് ഒരുപാട് സ്നേഹവും കടപ്പാടും ഉള്ളത് അറിയിക്കുകയും ചെയ്യട്ടെ. ചെങ്ങന്നൂർ മാവലിക്കര ഭദ്രാസനത്തിൻ്റെ തരംഗം മിഷൻ ആക്ഷൻ സെൻ്ററിലൂടെ ഈ നാളുകളിൽ നടത്തപ്പെടുന്നതായ ആത്മീകമായ പ്രവർത്തനങ്ങൾ അനേകരുടെ ആശ്വാസത്തിനും സൗഖ്യത്തിനും സമാധാനത്തിനും കാരണമാകുന്നു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ദൈവത്തെ ആ കാര്യം ഓർത്ത് സ്തുതിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ക്യാൻസർ രോഗികളുടെയും കിഡ്നി രോഗികളുടെയും എണ്ണം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈ കാലത്ത് നമ്മൾ വളരെയധികം സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള നിർധനരായ ഏറെ പ്രയാസപ്പെടുന്ന ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്ന ഇത്തരം രോഗികളുടെ ഇടയിൽ ആശ്വാസവും സഹായവും എത്തിക്കുന്ന പദ്ധതിയാണ് കരുതൽ പദ്ധതി. നമ്മൾ മാത്രം 200+ ക്യാൻസർ കിഡ്നി രോഗികളെ നിത്യേന നിരന്തരം സന്ദർശിക്കുകയും അവർക്ക് വേണ്ട പരിചരണം കീമോ റേഡിയേഷൻ ഡയാലിസിസ് തുടങ്ങിയതായ ചികിത്സയ്ക്കുള്ള ചിലവും അതുപോലെ തന്നെ ഫുഡ് കിറ്റ് ഒക്കെ നൽകുവാൻ തക്കവണ്ണം ഈ നാളുകളിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിസ്മസ് ആവുന്നു. അടുത്ത ആഴ്ച വീണ്ടും നമ്മുടെ സഹോദരങ്ങളെ കാണുവാനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഈ സെൻറ്ററിലൂടെ ഈ നാളുകളിൽ നിർവഹിക്കപ്പെടുന്ന മറ്റൊരു വലിയ പ്രവർത്തനം കരുതൽ സമൃദ്ധി എന്ന് പറയുന്ന പദ്ധതിയാണ്. ഇപ്പോൾ 70 കുടുംബങ്ങൾക്കാണ് എല്ലാ ദിവസവും ഇവിടെ നിന്ന് ആഹാരം പാചകം ചെയ്ത് പൊതികെട്ടി അവരവരുടെ ഭവനങ്ങളിൽ കൊണ്ട് എത്തിക്കുന്നത്. ഒറ്റയ്ക്ക് കഴിയുന്ന ഒരുപാട് പേർ, വൈധവ്യം അനുഭവിക്കുന്നവർ, ഏകാന്തത അനുഭവിക്കുന്നവർ, വാർദ്ധക്യത്തിൻ്റെ ക്ഷീണമുള്ളവർ, തനിയെ അധ്വാനിച്ച് അല്പം ആഹാരമുണ്ടാക്കി കഴിക്കുവാൻ ഭാരപ്പെടുന്നവർക്ക്, ആരും ഒരു ദിവസം പോലും വിശന്നിരിക്കരുത് നമ്മുടെ ചുറ്റുപാടുകളിൽ ഉള്ളവർ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ളവരുടെ ഇടയിൽ ഈ സമൃദ്ധി എന്ന് പറയുന്ന ഭക്ഷണ വിതരണം നമ്മൾ ഈ നാളുകളിൽ നിർവഹിക്കുന്നത്. സൗഹൃദം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ഭിക്ഷാടനം നടത്തുന്നവർക്ക്, വഴിയോരങ്ങളിൽ അന്തി ഉറങ്ങുന്നവർക്ക്, കടത്തിണ്ണകളിൽ ജീവിതം ചിലവിടുന്നവർക്ക് നമ്മൾ ആഹാരവും അവശ്യ സാധനങ്ങളും എത്തിക്കുന്നുണ്ട്. സമൃദ്ധി എന്ന് പറയുന്ന പദ്ധതി, ഒപ്പം സൗഹൃദം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ. അതുമാത്രമല്ല, ഈ നാളുകളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളുടെ പാലിയേറ്റീവ് ഹോം കെയർ ഉണ്ട്. ആശ്വാസ് എന്നാണ് അതിൻ്റെ പേര്. ഡോക്ടേഴ്സിൻ്റെയും നേഴ്സസിൻ്റെയും വോളണ്ടിയേഴ്സിൻ്റെയും ഒത്തൊരുമിച്ചുള്ളതായ പ്രവർത്തനത്തിൻ്റെ ഫലമായി നമ്മുടെ ഭവനങ്ങളിൽ ശയ്യാവലംബരായി കിടപ്പായ രോഗികളെ ചെന്ന് നേരിൽ കണ്ട് അവർക്ക് സാന്ത്വന പരിചരണം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ് പാലിയേറ്റീവ് ഹോം കെയർ പദ്ധതി. മാത്രമല്ല, ഇവിടെ ഒരു കൗൺസിലിംഗ് സെൻ്റർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പ്രിയപ്പെട്ട ജിജി അച്ഛനാണ് അതിൻ്റെ ചുമതല ഉള്ളത്. എല്ലാ മാസവും നമ്മൾക്ക് ഇത്തരത്തിലൊരു വലിയ ആത്മീയ ഉണർവ് കൂട്ടായ്മ, ആത്മീയ തരംഗം എന്ന പേരിൽ ക്രമീകരിക്കുന്നതും നിങ്ങൾക്ക് വളരെ അനുഗ്രഹമാകുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ലൈഫ് ടൈത്ത് ഫോർ ക്രൈസ്റ്റ് എന്നുള്ള ഒരു പദ്ധതി നമ്മളിവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അനേകർ കുറച്ച് സമയം ജീവിതത്തിൻ്റെ മാറ്റിവെച്ച് കർത്താവിന് വേണ്ടി നൽകണമെന്ന് ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അതിനവസരം നൽകുന്നതായ ഒരു പദ്ധതിയാണ്. ഇവിടെയുള്ള പാലിയേറ്റീവ് കെയറിൽ അവരുടെ ശുശ്രൂഷ നൽകാം, ക്യാൻസർ കെയർ പദ്ധതിയിൽ അവരുടെ ശുശ്രൂഷ നൽകാം, ഭക്ഷണ വിതരണത്തിൽ അവരുടെ ശുശ്രൂഷ നൽകാം. അതുകൊണ്ട് ആയുസ്സിൻ്റെ ദശാംശം കർത്താവിന് മാറ്റിവെച്ച് ശുശ്രൂഷ ചെയ്യുവാൻ താല്പര്യമുള്ളവർ അങ്ങനെയും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഈ നാളുകളിൽ
വളരെയധികം അത്ഭുതകരമായി ദൈവത്തെ സ്തുതിക്കുവാൻ കാരണമുള്ള മറ്റൊരു കാര്യമാണ് മാർക്ക് സോസ്റ്റം പാലിയേറ്റീവ് സെൻറ്റർ. നിങ്ങൾക്ക് നടന്നു വന്നപ്പോൾ നമ്മളുടെ പുതിയ സെൻറ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അടുത്ത ചൊവ്വാഴ്ച 13-ാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3:30 അതിൻ്റെ കൂദാശ കർമ്മവും പൊതുസമ്മേളനവും ഒക്കെ നടത്തപ്പെടുന്നത്. 40 രോഗികളെ, കിടപ്പ് രോഗികളെ, ബുദ്ധിമുട്ടുന്നവരെ, ആരും നോക്കാനില്ലാത്തവരെ, 5 പൈസ പോലും വാങ്ങാതെ, അതെടുത്തു പറയുന്നത് മനഃപൂർവ്വമാണ്, സൗജന്യമായി ഈ സ്ഥാപനത്തിൽ ശുശ്രൂഷിക്കുകയാണ്. 40 രോഗികൾക്കുള്ള സൗജന്യ ചികിത്സയാണ്, കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സയാണ്. ആശുപത്രിയിൽ നിന്നും നിങ്ങളിനി കൊണ്ടുപോക്കോ, വീട്ടിൽ പോയി നോക്കിയാൽ മതി എന്ന് പറഞ്ഞു വിടുമ്പോൾ അവരവരുടെ ഭവനങ്ങളിൽ ഒരുപക്ഷെ ഓക്സിജൻ സപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ട്രിപ്പ് കൊടുക്കാൻ പറ്റില്ല, പെയിൻ കില്ലേഴ്സ് കൊടുക്കാൻ പറ്റില്ല, നേസൽ ഫീഡിങ്, വായിലൂടെ ആഹാരം കഴിക്കുവാൻ ബുദ്ധിമുട്ടുന്നവർക്ക് മൂക്കിലൂടെ ട്യൂബിട്ട് ആഹാരം കൊടുക്കണം, കത്തീറ്റർ ഇടണം, അത്തരത്തിലൊക്കെയുള്ളതായ ബുദ്ധിമുട്ടുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക് ഏറ്റവും ആശ്വാസകരമായ അനുഗ്രഹീതമായ ശുശ്രൂഷ 40 പേർക്ക് സൗജന്യമായിട്ടാണ് ഈ പുതിയ കെട്ടിടത്തിലൂടെ നിർവഹിക്കപ്പെടുന്നത്. എന്നാൽ സാമ്പത്തികം ഉള്ളവർക്ക് റൂംസ് ഉണ്ട്, അത് ഉപയോഗിക്കാവുന്നതുമാണ്. വളരെ അതിശയപൂർവ്വം ദൈവത്തെ സ്തുതിക്കുവാൻ തക്കവണ്ണമുള്ള കാരണം, നമ്മളൊരു 2 കോടി രൂപയിൽ താഴെ മാത്രം ചിലവാകും എന്ന് പ്രതീക്ഷിച്ചാണ് ഈ സെൻറ്ററിൻ്റെ പണികൾ തുടങ്ങിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പഴയ ഒരു കെട്ടിടം അതിനകത്ത് എത്ര പരിമിതി ഉണ്ടായിരുന്നുവെന്ന്. എന്നാൽ ഈ നാളുകളിൽ ദൈവം തമ്പുരാൻ അതിശയകരമായി അനേകരിലൂടെ ദൈവം പ്രവർത്തിച്ചു. ഒരു വലിയ പിരിവോ കാര്യങ്ങളോ, വീട് വീടാന്തരം കയറി ഇറങ്ങിയ ഒരു ചോദ്യമോ, ഇടവകളിൽ വന്നിട്ട് എല്ലാവരും തരണമെന്നുള്ള നിർബന്ധമോ ഒന്നുമില്ലായിരുന്നു. കഴിഞ്ഞ 2021 ഡിസംബർ 13 കല്ലിട്ടു, 22 ഡിസംബർ 13 കൂദാശിക്കുകയാണ്. ഒറ്റ വർഷം കൊണ്ട് 3.5 കോടി രൂപ ചിലവാക്കിയാണ് ഈ സെൻറ്റർ ഇപ്പോൾ പണി കഴിപ്പിക്കുന്നത്. വളരെ അതിശയത്തോടെ തമ്പുരാൻ്റെ അനുഗ്രഹത്തെ കാണുകയാണ്. അനേകരിലൂടെ ദൈവം തമ്പുരാൻ പ്രവർത്തിച്ചു. 40 പേർക്ക് സൗജന്യമായി ചികിത്സ, സാന്ത്വന ശുശ്രൂഷ, അവസാന നാളുകൾ അവർക്ക് ഏറെ ആശ്വാസവും സമാധാനവും നൽകുന്ന ശുശ്രൂഷ, ഫിസിയോതെറാപ്പി ഉൾപ്പെടെയാണ് നമ്മളിവിടെ നൽകുന്നത്. ഫിസിയോതെറാപ്പിസ്റ്റ് ഇവിടെയുണ്ട്. ഫിസിയോതെറാപ്പി ഉൾപ്പെടെയാണ് നമ്മൾ നൽകുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്. 13-ാം തീയതി നടക്കുന്നതായ കൂദാശ കർമ്മത്തിൽ നിങ്ങളെല്ലാവരും വന്നു ചേരണം. 13-ാം തീയതി ഉച്ച കഴിഞ്ഞാണ്, 3:30 നിങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരും വന്നു ചേരണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും നൽകുവാനായിട്ട് സാമ്പത്തികമായോ അല്ലാതെയോ നൽകുവാനുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാം. ഒരു നിർബന്ധങ്ങളുമില്ല. ദൈവം തമ്പുരാൻ എല്ലാം നടത്തുന്നു, അതിശയകരമായിട്ട് നടത്തുന്നു. നിങ്ങൾക്കൊരു നേരം ആഹാരം ഈ രോഗികൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഇവിടെയുള്ളവർക്കല്ല, പൊതുവായിട്ട് നമ്മൾ ഈ ഭക്ഷണ വിതരണം നടത്തുന്നതിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേക്കൊക്കെ നിങ്ങൾക്ക് അത് ചെയ്യാം. കഴിഞ്ഞ മാസം ഇത് സംബന്ധിച്ച് ഞങ്ങളുടെ മാനേജച്ചൻ റെഞ്ചി അച്ഛൻ അനൗൺസ് ചെയ്തപ്പോൾ, ഈ കൂട്ടായ്മയിൽ കൂടിയിരുന്നതായ പേര് പറയുന്നില്ല, പറയരുത് എന്ന് നിർബന്ധം എന്നോട് പറഞ്ഞുകൊണ്ട് പറയുന്നില്ല, ഒരാൻറ്റിയാണ് ഒരു വളയെടുത്ത് സംഭാവന നൽകിയത്. ഇതിൻ്റെ കിട്ടുന്ന തുക അതിനുവേണ്ടി ഉപയോഗിക്കണം, ഈ പാപങ്ങളെ സഹായിക്കുവാൻ, ശുശ്രൂഷിക്കുവാൻ നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞ്. ഇന്നിപ്പോൾ വളയൊന്നും ആരും ഊരല്ലേ, അതിനുവേണ്ടി പറഞ്ഞതല്ല ഞാൻ, ഈ നടന്ന കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒത്തിരി പേരുടെ പ്രാർത്ഥനയും സമർപ്പണവും അധ്വാനവും ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങൾക്കൊക്കെ ഈ നാളുകളിൽ വളരെ അനുഗ്രഹീതമായി നേതൃത്വം നൽകുന്നത് നമ്മളുടെ തിരുമേനിയാണ്. അഭിയുനെ തോമസ് മാർത്തി മത്യോസ് തിരുമേനി. തിരുമേനിയുടെ വലിയ ദീർഘവീക്ഷണം, ഏറ്റവും നല്ല നേതൃത്വം. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. എല്ലാ ദിവസവും രാവിലെ വൈകിട്ട് മിക്കവാറും വിളിക്കും കാര്യങ്ങൾ എന്തായെന്നറിയാൻ. ഞങ്ങളെ അത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഈ കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം തിരുമേനിയുടെ നേതൃത്വവും പ്രാർത്ഥനയും നമുക്കുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം, ഈ നാളുകളിലെല്ലാം തരംഗത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ
അഭിയുന്ന തിരുമേനിയുടെ നല്ല നേതൃത്വം ലഭിക്കുന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഭാഗ്യസ്മരണീയനായ സക്കറിയ സിരിമേനിയുടെ സുന്ദരമായ സ്വപ്നമാണ് ഇവിടെ ഇപ്പോൾ സാക്ഷാത്കരിക്കപ്പെടുന്നത്. തിരുമേനിയുടെ നല്ല നന്മയാർന്ന ജീവിതത്തിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ ആത്മീയ വിരുന്ന് കൂട്ടായ്മയിൽ പ്രിയമുള്ളവരെ നമ്മൾ ഒരുമിച്ച് പങ്കെടുക്കുമ്പോൾ ഈ കൂട്ടായ്മയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഞാനത് സൂസൻ ആൻ്റിയോട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഷെയർ ചെയ്തു. ഒരുപാട് സങ്കടവും ഒത്തിരി നെടുവീർപ്പും ഒത്തിരി സങ്കടങ്ങളും ചങ്കുവെട്ടുന്ന വേദനയും ഒക്കെയായിട്ടാണ് മനുഷ്യൻ കഴിയുന്നത്. പുറമേ നോക്കിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല, മുഖത്തൊരു ചിരിയുണ്ട്, ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്, ഒരു പ്രസന്നതയൊക്കെ ഉണ്ട്, നല്ല സാരി ഉടുക്കുന്നുണ്ട്, നല്ല ഷർട്ട് ഇടുന്നുണ്ട്, നല്ല ഇപ്പോഴത്തെ പുതിയ ഏതാ ടെക്നോളജിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, എല്ലാത്തിനും ഒരു കുറവില്ല, നല്ല വീടുണ്ട്, കാറുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ ആരും കാണാത്ത, നമ്മളാരും അറിയാത്ത, തമ്പുരാൻ മാത്രം അറിയുന്ന ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒത്തിരി കനലുമായിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഇത് നമ്മൾ നിത്യേന അറിയുന്നുണ്ട്, നമ്മൾ അനുഭവിക്കുന്നുണ്ട്, തമ്പുരാൻ മാത്രം കാണുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരം നീറുന്ന വേദനകൾ തമ്പുരാൻ്റെ മുമ്പിൽ പറയാനും കത്തുന്ന കനൽ അതിൻ്റെ ചൂട് കുറയ്ക്കാനും ദൈവത്തിൻ്റെ സന്നിധിയിൽ അല്പം കുളിർമ ആശ്വാസം പ്രാപിക്കുവാനുമാണ് ഈ തരംഗത്തിൽ ആത്മീയ തരംഗം കൂട്ടായ്മ ക്രമീകരിക്കുന്നത്. അത് നിശ്ചയമായും കഴിഞ്ഞ കാലങ്ങളിൽ ഏറെ ഫലകരമായിട്ടുണ്ട് അനേകർക്ക് എന്നതിൽ സംശയം ഒന്നുമില്ല. എന്നെ ഈ ദിവസങ്ങളിലൊക്കെ വളരെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നതായ കാര്യം ഈ ക്രിസ്മസ് സീസണാണ് ഇത്. ഈ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന് ഭയങ്കരമായിട്ട് ഉറപ്പ് തരുന്ന ഒരു മാസമാണ് ഈ മാസം. പ്രത്യേകിച്ച് ആണ്ടിൻ്റെ അവസാന മാസമാണ്, പുതിയ വർഷത്തിലേക്ക് പ്രവേശിപ്പാൻ ഒരുങ്ങുന്ന ഒരു മാസം കൂടിയാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നത് നിശ്ചയകരമായിട്ടും പറയുകയാണ്. വലിയൊരു ഉറപ്പാണ്, വലിയൊരു ഒരു ദൃഢമായ വിശ്വാസത്തെ നമ്മളെ കൊണ്ടെത്തിക്കുകയാണ് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. വന്ധ്യത ബാധിച്ചതായ മക്കളില്ലാത്ത ഒത്തിരി സ്ത്രീകളെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു. അതിൽ ഒരാൾ എലിസബത്ത് എന്ന് പറയുന്ന അമ്മച്ചിയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളത് ധ്യാനിച്ചു. പഴയ നിയമത്തിൽ നമുക്കറിയാം സാറ ഒരുപാട് കഷ്ടതയിലൂടെ കടന്നുപോയി, വാർദ്ധക്യത്തിലാണ് ഒരു പൈതലിനെ ലഭിക്കുന്നത്. ഹന്നയെക്കുറിച്ച് പ്രിയപ്പെട്ട ബാബു ബ്രദർ പറഞ്ഞു, ഒത്തിരി വേദനയിലൂടെ കടന്നുപോകുന്നു, നീറുന്ന അനുഭവത്തിലൂടെ കടന്നുപോകുന്നു, ദൈവം തമ്പുരാൻ കാണുന്നുണ്ട്, പരിപാലിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ശൂന്യംകാരി എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. മനോഹയുടെ ഭാര്യയെക്കുറിച്ച്, ശിംശോൻ്റെ അമ്മയെക്കുറിച്ച് പറയുന്നുണ്ട്. വേദപുസ്തകത്തിൽ ഉടനീളം ഇത്തരം വന്ധ്യത ബാധിക്കുന്ന സമൂഹത്തിൽ നാണം കെട്ട, ശപിക്കപ്പെട്ട, എന്താണ് ഇതിൻ്റെ കാരണമെന്നോർത്ത് കുറ്റബോധത്തിൽ കഴിയുന്ന ഒത്തിരി സ്ത്രീകൾ. ഇത് വന്ധ്യതയെക്കുറിച്ച് മാത്രം പറയുന്നൊരു കാര്യമല്ല പ്രിയമുള്ളവർ, അത്തരത്തിൽ നെഞ്ചുരുകി കഴിയുന്നതായ ചില അനുഭവങ്ങളിലൂടെ ചില സ്ത്രീകൾ കടന്നുപോയി. ഈ മാസം ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്ന മാസമാണ്. എനിക്കൊരു സംശയം തോന്നിയത്, ദൈവം ഇതൊന്നും കണ്ടിട്ടില്ലേ, ദൈവം അറിയാതെയാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? വന്ധ്യതയെക്കുറിച്ച് മാത്രമല്ല, ഹൃദയത്തിൻ്റെ വേദനയെ കാണാത്തവനാണോ ദൈവം? സാറ ഇത്രയും പ്രായമാകുന്നത് വരെ ഒരു കുഞ്ഞില്ലാതിരുന്നത് ദൈവം കണ്ടില്ലേ? ഹന്ന നെഞ്ചുപൊട്ടി ഈ ദേവാലയത്തിൽ ചെന്ന് അന്ന് മാത്രമൊന്നുമല്ല പ്രാർത്ഥിച്ചേ, നിരന്തരമായിട്ട് ഈ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവളായിരുന്നു. ഇത്രയും നാളും ഈ ഹന്നയുടെ മനസ്സ് ആ നീറ്റില് ദൈവം കണ്ടില്ലേ? മനോഹയുടെ ഭാര്യ വളരെ സങ്കടപ്പെട്ട് കഴിയുന്നുണ്ട്, ദൈവം കണ്ടില്ലേ? പള്ളി കുർബാന ചൊല്ലുന്നതായ സക്കരിയാവെന്ന് പറയുന്ന പുരോഹിതൻ എത്രയോ നാളുകളാണ് ഇത്തരത്തിൽ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ അവരവരെ തന്നെ സമർപ്പിച്ചു കഴിഞ്ഞത്. ആ നീറുന്ന വേദന തമ്പുരാൻ കണ്ടില്ലേ? ദൈവം ഇതൊന്നും കാണാത്തവനാണോ? ഇതാണ് എൻ്റെ മനസ്സിൽ വല്ലാതെ തോന്നിയത്. ദൈവം കാണാഞ്ഞിട്ടാണോ? ദൈവം അറിയാഞ്ഞിട്ടാണോ? എന്താ ഇതിൻ്റെ കാരണം?
അങ്ങനെ ചിന്തിച്ചപ്പം യെശയ്യാപ്രവാചകന്റെ പുസ്തകം 59 അധ്യായത്തിൽ സുന്ദരമായൊരു വചനം കണ്ടു. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. ഓഹ്, എത്ര അനുഗ്രഹമാണ്! രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. പിന്നെ ഞാൻ ചോദിച്ചു, നീ കാണാതെ നീ അറിയാതെയുമാണോ ഇങ്ങനെയൊക്കെ ഉത്രമാത്രം നീറ്റലും പുകച്ചിലും കനലുമായിട്ട് മനുഷ്യൻ ഇങ്ങനെ ജീവിക്കുന്നത്? ഇതൊന്നും നിനക്ക് കാണാൻ വയ്യേ. അപ്പോൾ യിരെമ്യാ പ്രവാചകനെ ഞാൻ നോക്കി. യിരെമ്യാ പ്രവാചകൻ പുസ്തകം 32 26-27 ഭാഗത്തിൽ പറയുന്നു, യഹോവയായ ദൈവം ജനത്തെ ശക്തീകരിച്ച് പറയുകയാണ്, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ആദ്യം പറഞ്ഞു, രക്ഷിപ്പാൻ കഴിയാത്തവണവൻ്റെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്തവണവൻ്റെ ചെവി മന്ദമായിട്ടുള്ള യെശയ്യാ പ്രവാചകനിലൂടെ ജനത്തോട് പറഞ്ഞു. യിരെമ്യാ പ്രവാചകനിലൂടെ പറയുകയാണ്, എടാ കുഞ്ഞേ, നീ ഇങ്ങനെ സങ്കടപ്പെട്ട് കഴിയുമ്പം ഈ ഞാൻ അന്ധനാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ, ഞാൻ പൊട്ടനാന്ന് വിചാരിക്കരുത്. ഞാനിതെല്ലാം കാണുന്നുണ്ട്, നന്നായി അറിയുന്നുണ്ട്. എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? തമ്പുരാൻ ചോദിക്കുന്ന ചോദ്യമാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ ചിന്തിച്ച് ലൂക്കോസ് സുവിശേഷം 1:37 വാക്യം, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. എന്ത് ബലപ്പെടുത്തുന്ന വചനമാണ്, എന്ത് ശക്തിപ്പെടുത്തുന്ന വചനമാണ്! ഈ പഴയ നിയമത്തിൽ ദിനവൃത്താന്ത പുസ്തകത്തിൽ 2 20 35 വയസ്സിൽ രാജാവായ യഹോശാഫാത്ത് രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജാവ്, 25 രാജ്യം ഭരിച്ച രാജാവ്. അദ്ദേഹം രാജ്യം ഭരിക്കുമ്പം 2 20 അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, 3 ഒരുമിച്ച് ഈ യഹോശാഫാത്തിന് നേരെ വരിക. 3 അമോന്യരുണ്ട്, മോവാബ്യരുണ്ട്, സെയീർ പർവ്വതക്കാരുണ്ട്. ചിന്തിച്ച് നോക്കി, 3 ഒരുമിച്ച് വരിക. അപ്പം 3 ഈ യഹോശാഫാത്തിന് നേരെ, ഈ രാജ്യത്തിന് നേരെ വരുമ്പോൾ യഹോശാഫാത്തിനെ കുറിച്ച് പറയുന്നു, അയാൾ അത്യധികം ഭയപ്പെട്ടു, ഉപവാസം പ്രഖ്യാപിച്ചു എന്നൊക്കെയാ പറയുക. അതിനെ താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നുണ്ട്, 12 വാക്യത്തിൽ, ഞങ്ങളുടെ ദൈവമേ, നീ അവരെ ന്യായം വിധിക്കിയില്ലയോ? ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോട് എതിർക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയില്ല. യഹോശാഫാത്ത് പറയുകയാണ്, ഞങ്ങൾക്ക് ശക്തിയില്ല, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ശ്രദ്ധിച്ചു നോക്കിക്കോ, ഞങ്ങൾക്ക് ശക്തിയില്ല, ഞങ്ങൾക്ക് അറിയുകയുമില്ല, പക്ഷേ ഒന്ന് ഞങ്ങൾ ചെയ്യുവാണ്, ഞങ്ങളുടെ കണ്ണുകൾ നിന്റെ സന്നിധിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ശക്തി കുറയും, നമുക്ക് അറിവും കുറയും, പക്ഷേ ശക്തി കുറയുമ്പോൾ, അറിവില്ലാതെ വരുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിലാകുമ്പോൾ യഹോശാഫാത്ത് രാജാവ് നമ്മളോട് പറയുകയാണ്, തമ്പുരാന്റെ സന്നിധിയിലേക്ക് നമ്മളുടെ കണ്ണുകൾ തിരിച്ചുകൊള്ളുക, യഹോവയുടെ സന്നിധിയിൽ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് 2 പുസ്തകം 20 മുഴുവൻ പറയുന്നത്. അപ്പോൾ 15 വാക്യം നോക്കിയപ്പോൾ നല്ല സുന്ദരമായിട്ടത് വായിച്ചു മനസ്സിലാവുന്നുണ്ട്. യഹോവ ഇപ്രകാരം നിങ്ങളോട് അരുളി ചെയ്യുന്നു, ഈ വലിയ സമൂഹ നിമിത്തം പേടിക്കരുത്, ഭ്രമിക്കരുത്, യുദ്ധം നിങ്ങളല്ല, ദൈവത്തിൻ്റെ തത്രേ. നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് തമ്പുരാനാണ്. എന്തിനാ പേടിക്കുന്നേ? സത്യത്തിൽ നമ്മളൊക്കെ സാധാരണപ്പെട്ട മനുഷ്യരാണ്, അറിയാം. നമ്മൾ വല്ലാതെ നിരാശപ്പെട്ടു. ഞാനാണെങ്കിൽ കുഞ്ഞ് പ്രശ്നം വന്നാൽ പോലും എനിക്ക് വലിയ ടെൻഷനാണ്. ഒരു ചെറിയ കാര്യം വന്നാൽ പോലും ഞാൻ കൂടെ, പിള്ളേർക്കൊരു പനി വന്നാൽ പോലും അന്ന് രാത്രി ഞാൻ ഉറങ്ങത്തില്ല. അതുപോലത്തെ ടെൻഷനുള്ള ആളാണ്, അല്ലെ? അതുപോലെ പ്രയാസമുള്ള ആളാണ്. പക്ഷേ നമ്മളൊക്കെ സാധാരണപ്പെട്ട മനുഷ്യരാണ്.
നിരാശയും സങ്കടവും വേദനയും വല്ലാത്ത നീറുന്ന യാഥാർത്ഥ്യങ്ങളുമൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ ഈ രാജാവ് പറയുകയാണ്, നിങ്ങൾ ശക്തി കുറഞ്ഞിരിക്കുമ്പോൾ, നിങ്ങളുടെ ബലം കുറയുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ വല്ലാതെ ഭാരപ്പെടുമ്പോൾ ഒറ്റ കാര്യം ചെയ്യണം, തമ്പുരാൻ്റെ മുഖത്തേക്ക് നോക്കി അങ്ങ് പറഞ്ഞേക്കണമില്ല. യഹോവയായ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ മതിയായ ദൈവമാണ്. ഭയപ്പെടരുത്, ഭ്രമിക്കരുത്. നാളെ അവരുടെ നേരെ നിങ്ങൾ ചെല്ലണം, യഹോവ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് അവൻ അരുളി ചെയ്തു. പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും വാഴ്ത്തുവാനും തുടങ്ങി എന്നാണ് പറയുന്നത്. ദൈവത്തിന് എന്തെങ്കിലും വീക്ക്നെസ് ഉള്ളതായിട്ട് അറിയാമോ? ഏതെങ്കിലും കാര്യത്തിൽ ഒരു വീക്ക്നെസ്, ഒരു ബലഹീനത, എന്തുവാ ഉണ്ടോ ദൈവത്തിന് വല്ല വീക്ക്നെസ് ഉണ്ടോ? നമുക്കൊത്തിരി വീക്ക്നെസ് ഉണ്ട്. തമ്പുരാന് വല്ല വീക്ക്നെസ് ഉള്ളതായിട്ട് അറിയാമോ? ആ അതാണ്, ദൈവത്തിന് ഒരേ ഒരു വീക്ക്നെസ്സേ ഉള്ളൂ. അതെന്തോന്നറിയാമോ? ഈ ആരെങ്കിലും ഒന്ന് ഇച്ചിരി വേദനപ്പെട്ടാൽ പിന്നെ തമ്പുരാന് അസ്വസ്ഥതയാണ്, ഭയങ്കര പ്രയാസമാണ്. ഒന്ന് വേദനപ്പെട്ട ആരെയും കണ്ടുപോയാൽ തമ്പുരാന് സഹിക്കാൻ പറ്റത്തില്ല. ആ ഒരു വീക്ക്നെസ് കർത്താവിനുണ്ട്. ആ വീക്ക്നെസ്സാണ് നമ്മുടെ സ്ട്രെങ്ത്. ലാസറിൻ്റെ കല്ലറയ്ക്കൽ പോയി കരഞ്ഞവനാണ് തമ്പുരാൻ, അല്ലേ? ആലോചിച്ച് നോക്കിയേ, ആരെങ്കിലും ഒന്ന് കരഞ്ഞാൽ കൂടെ ചെന്നിരുന്ന് കരയുക. നമ്മളാന്നേ പറഞ്ഞ് എന്തുവടെ പെണ്ണുങ്ങളെ പോലെ ഇരുന്ന് മോങ്ങുന്നത് നമ്മൾ പറയത്തില്ലേ? പെണ്ണുങ്ങ, അപ്പൊ പെണ്ണുങ്ങൾക്കുള്ള കാര്യം എന്തുവാ? മോങ്ങൽ, കരച്ചില്, നമ്മളാന്നേ പറഞ്ഞേനെ. പക്ഷേ തമ്പുരാൻ കരയുന്നവനെ കെട്ടിപ്പിടിച്ച് കരയുന്നവന, അവനെ അറിയത്തുള്ളൂ ഈ കരയുന്നവൻ്റെ വേദന. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ആരെല്ലാം ഒരൽപ്പം ഹൃദയം നുറുങ്ങി ചങ്ക് തകർന്ന് തമ്പുരാൻ്റെ സന്നിധിയിൽ കരഞ്ഞിട്ടുണ്ടോ കരയുന്നുണ്ടോ, അവർക്ക് വേണ്ടി സ്വർഗം പ്രവർത്തിക്കും, നിശ്ചയമാണ്. അതുകൊണ്ട് ഈ ഹന്നായെ കാണാത്തവനല്ല, സാറായെ കാണാത്തവനല്ല, മനോഹയുടെ ഭാര്യയെ കാണാത്തവനല്ല, എലിസബത്തിനെ കാണാത്തവനല്ല ദൈവം. എല്ലാം കാണുന്ന ദൈവമാണ്, എല്ലാം അറിയുന്ന ദൈവമാണ്. എന്നാൽ തമ്പുരാന്റെ സന്നിധിയിൽ കാത്തിരുന്നാൽ അവൻ മറുപടി നൽകും, നിശ്ചയം. ദൈവം അറിയാതെ നമുക്ക് ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും. അത് നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ ധൈര്യമാണ്, നമ്മുടെ ഉറപ്പാണ്. ദൈവം അറിയാതെ ഒന്നും ജീവിതത്തിൽ സംഭവിക്കത്തില്ല. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം നമുക്ക് അത്തരത്തിൽ വചനത്തിൽ ബലപ്പെടുവാൻ, ശക്തിപ്പെടുവാൻ, ഈ തമ്പുരാൻ എന്നെ കാണുന്ന ദൈവമാണെന്ന് വിശ്വസിച്ച് ഉറപ്പ് പ്രാപിപ്പാൻ, നമ്മൾ ഏത് കഷ്ടങ്ങളിലൂടെ കടന്നു പോയാലും ദൈവം കൈവിട്ട് കളയത്തില്ല. അവൻ്റെ ബലഹീനത നമ്മുടെ ബലമാണെന്ന് തിരിച്ചറിയുവാൻ ഈ പകൽക്കാലം നമുക്ക് ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. ഇന്ന് ഈ ശുശ്രൂഷയിൽ ഈ തരംഗം മിഷൻ ആക്ഷൻ സെൻ്ററിൻ്റെ മാനേജിംഗ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്ന രണ്ടച്ഛന്മാർ സംബന്ധിക്കുന്നു. പുത്തങ്കാവ് മാർത്തോമ ഇടവക വികാരി പ്രിയപ്പെട്ട ഡേവിഡ് ഡാനിയൽ അച്ഛൻ കുടുംബമായി സംബന്ധിക്കുന്നു. അച്ഛൻ്റെ നിർദ്ദേശം, നേതൃത്വം വളരെ വിലപ്പെട്ടതാണ്. പ്രിയപ്പെട്ട ഡേവിഡ് ഡാനിയൽ അച്ഛനെ വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ജിജി വി മാത്യു അച്ഛൻ നമ്മുടെ സെൻ്ററാണ്. അച്ഛൻ്റെ സ്വദേശം ഇടയാറമ്മുള സ്വദേശിയാണ്. ഇപ്പോൾ ആറാട്ടുപുഴ ബേദലഹയം മാർത്തോമ ഇടവകയുടെ വികാരിയും ഇവിടുത്തെ തരംഗം കൗൺസിലിംഗ് സെൻ്ററിൻ്റെ ചെയർമാനുമാണ്. പ്രിയപ്പെട്ട ജിജി വി മാത്യു അച്ഛൻ്റെ സാന്നിധ്യത്തിന്, സ്നേഹത്തിന്, കരുതലിന് സന്തോഷമറിയിക്കുന്നു. പ്രിയപ്പെട്ട ജിജി അച്ഛനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. ഇന്ന് നമുക്ക് വചനം നൽകുന്നത് പ്രിയപ്പെട്ട ശ്രീമതി സൂസൻ ജോർജ് ചെറിയാൻ. നവജീവോദയം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ജോർജ് ചെറിയാൻ സാറിൻ്റെ വചനം ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. സൂസന ആൻ്റിയും ഒരുപാടിടങ്ങളിൽ വചനം നൽകിയിട്ടുള്ള, നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ്. മക്കളും അതുപോലെ തന്നെ കുടുംബമായി കർത്താവിൻ്റെ വചനം അനേകരുടെ ഇടങ്ങളിൽ, അനേക ഇടങ്ങളിൽ, കേരളത്തിനുള്ളിൽ മാത്രമല്ല ഇന്ത്യക്കുള്ളിൽ, ലോകരാജ്യങ്ങളിൽ കർത്താവിൻ്റെ വിലയേറിയ വചനവുമായി കടന്നു പോകുന്ന ഒരു കുടുംബമാണ് പ്രിയപ്പെട്ട ജോർജ് ചെറിയാൻ സാറിൻ്റെ കുടുംബം. ആൻറ്റിയെ ഞാൻ ഇതിലേക്ക് ക്ഷണിച്ചു. വളരെ ഒന്നും പറഞ്ഞില്ല. എനിക്ക് തിരക്കുണ്ട്, എനിക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ, നാളെ പറയാം, ഒന്നും പറഞ്ഞില്ല. ഒരക്ഷരം ഞാൻ വിളിച്ചപ്പോൾ
വളരെ സന്തോഷത്തോടെ. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് വചനം വേണം, അതിനാണ് വിളിച്ചത്. ആ വചനം ബലപ്പെടുത്തുന്ന വചനമാകണം, അതിനു വേണ്ടിയിട്ടാണ് ആൻറ്റിയെ വിളിച്ചത്. വളരെ സന്തോഷത്തോടുകൂടി ആ ദൗത്യം ഏറ്റെടുത്തു. ഇന്ന് രാവിലെ കൃത്യം 9:30 മുമ്പ് ഇവിടെ എത്തി. വളരെ സന്തോഷത്തോടെ ആൻറ്റി ഈ ദൗത്യം ഏറ്റെടുത്തതിൽ നമ്മുടെ കടപ്പാട് പ്രത്യേകം അറിയിക്കുന്നു. ഇന്ന് കൂടി വന്ന നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഈ കുടുംബത്തിൻ്റെ ശുശ്രൂഷകൾ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വചനകേൾവി നമ്മെ കൂടുതൽ കർത്താവിൻ്റെ സന്നിധിയിൽ ബലപ്പെടുത്തുന്നതാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സൂസൻ ആൻറ്റിയെ വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ എല്ലാവരുടെ നാമത്തിൽ തരംഗം കുടുംബത്തിൻ്റെ പേരിൽ ഹാർദ്ദമായി സ്വാഗതം ചെയ്യട്ടെ. പ്രിയപ്പെട്ട ബ്രദർ ബാബു തേക്കുതോടിൻ്റെ ടീമാണ് നമുക്ക് ശുശ്രൂഷയ്ക്ക് നേർത്ത് നൽകുന്നത്, പ്രൈസ് ആൻഡ് വർഷിപ്പിന് നേർത്ത് നൽകുന്നത്. എപ്പോഴും നമ്മുടെ കൂടെയുള്ള ഒരു ടീമാണ്. നമ്മൾ വിളിക്കുമ്പോഴെല്ലാം നമ്മളുടെ കൂടെ നമുക്ക് നേതൃത്വം നൽകുന്നു. പ്രൈസ് ആൻഡ് വർഷിപ്പിനെ ലീഡ് ചെയ്ത പ്രിയപ്പെട്ട ബ്രദർ ബാബു തേക്കുതോടിനോടും ടീമംഗങ്ങളോടും പ്രത്യേകമായി സന്തോഷം അറിയിക്കുന്നു. പ്രത്യേകം നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കുന്നു. നമ്മളുടെ ഭദ്രാസനത്തിൻ്റെ ഇവാഞ്ചലിസ്റ്റുണ്ട്, പ്രിയപ്പെട്ട ബിനുപദേശി ജാനറ്റ് സിസ്റ്ററുണ്ട്, ഇവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഇത്രയും പേര് കടന്നു വന്നല്ലോ, പ്രത്യേകം സന്തോഷം. ഒറ്റ വാക്കിൽ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത് ക്വാദേശ് മീഡിയ ടിജുവും പ്രിയപ്പെട്ട ടിജുവും സുഹൃത്തുക്കളുമാണ്. അവരോടും പ്രത്യേക സന്തോഷം അറിയിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ. അനേകർ ഈ ഒരു നമ്മുടെ ആത്മീയ തരംഗം ശുശ്രൂഷയുടെ ഭാഗമാണ്. നമ്മളിവിടെ കുറച്ച് പേരുണ്ടെങ്കിലും ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലാണ് ഇരുന്ന് ഇത് ശ്രവിക്കുന്നതും കാണുന്നതും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഇന്നത്തെ ശുശ്രൂഷ അനുഗ്രഹമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ വളരെ പ്രധാനമാണ് മധ്യസ്ഥ പ്രാർത്ഥന. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ ചില വിഷയങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാനുണ്ട്. നമുക്ക് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിന് മറുപടി ഉണ്ട് എന്ന് ഉറപ്പുള്ളവരാണ് നമുക്ക് ഈ വിഷയങ്ങൾ തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ചേർന്ന് ഒത്തൊരുമിച്ച് ദൈവസന്നിധിയിൽ ഈ വിഷയങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ബിനുപദേശി ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇന്ന് നേതൃത്വം നൽകും. പ്രിയമുള്ളവരെ, ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. അതിനെ തുടർന്ന് ഒരു പാട്ടുപാടി സ്തോത്ര കാഴ്ച സ്വീകരിക്കുകയും പ്രിയപ്പെട്ട സൂസൻ ആൻറ്റി വചന ധ്യാനം നമുക്ക് നൽകുകയും ചെയ്യുന്നതാണ്. നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ ഹൃദയത്തെ ദിവസങ്ങളിൽ നമുക്ക് ഏകാഗ്രമാക്കാം. ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ? ദൈവത്തെ പൈതലായി ജീവിക്കും ഞാനിനി, ദൈവത്തെ പൈതലായി ജീവിക്കും ഞാൻ. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു ഭാഗ്യം ദൈവം നമുക്ക് നൽകിയല്ലോ. രണ്ടോ മൂന്നോ അതിലധികം പേർ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ ദൈവം, അവൻ്റെ സന്നിധിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ കുറവുകളെ നമുക്ക് ഏറ്റുപറയാം. പിതാവേ, അങ്ങയുടെ പൊന്നുമുഖത്തേക്ക് നോക്കുവാനോ വായ് തുറപ്പാനോ ഞങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. അങ്ങയുടെ കരുണയാണ്, അങ്ങയുടെ കൃപയാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. ഞങ്ങൾ വന്നതല്ല. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ മരണത്തിൽ നിന്ന് ഞങ്ങളെ നീക്കപ്പോക്ക് തന്ന് സൗഖ്യത്തോടെ അങ്ങ് ഞങ്ങളെ ഇവിടെ കൂട്ടി വരുത്തിയതാണ്. നന്ദിയോട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളെ സങ്കടപൂർവ്വം ഏറ്റുപറയാം. പിതാവേ, ഹല്ലേലൂയ. എൻ്റെ വാക്ക്, എൻ്റെ നോട്ടം, എൻ്റെ നടപ്പ്, എൻ്റെ ഹൃദയവിചാരങ്ങൾ, എൻ്റെ കുടുംബബന്ധം, എൻ്റെ അയൽലോക്ക ബന്ധം, താവേ ശുശ്രൂഷയിൽ വന്നിട്ടുള്ള മന്ദീഭവനങ്ങൾ ഒക്കെ തമ്പുരാൻ്റെ സന്നിധിയിൽ നമുക്ക് ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ കുറവുകൾ ഏറ്റുപറയാം.
നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹല്ലേലൂയ. അമ്മയുടെ ഉദരത്തിൽ നാം ചോദിക്കാതെ ജീവനും ഇപ്പോൾ നമ്മൾ അകത്തേക്കിട്ട ശ്വാസവും തമ്പുരാൻ്റെ ദാനമാണ്. എനിക്കുണ്ട് എന്ന് പറയുന്നത് മുഴുവൻ ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുക. യോബ് പറയുന്നുണ്ട്, യഹോവ തന്നു. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ ഒന്നിച്ചങ്ങ് പറഞ്ഞ് വിടുകയാണത്. എന്നാൽ നമുക്ക് പറയാം, ദൈവമേ നീ നൽകിയതല്ലാതെ എനിക്കൊന്നുമില്ല. ഹല്ലേലൂയ. തന്നതൊക്കെ തിരിച്ചെടുക്കുവാൻ ശക്തനാണ് ഈ ദൈവം. അതുകൊണ്ട് പിതാവേ, തന്നത് നന്ദിയോടെ സ്തോത്രത്തോടെ അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശേഷിച്ച് നമ്മുടെ ഈ ഉണർവ് യോഗത്തിൽ ഹല്ലേലൂയ. ദൈവമേ, കഴിഞ്ഞ കാലങ്ങളിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ചില പ്രിയപ്പെട്ടവർക്ക് തമ്പുരാൻ വിടുതൽ കൊടുത്തു എന്ന് ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെഴുതി തന്നിട്ടുണ്ട്, ഈ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങളിവിടെ വന്ന് ചില മാസങ്ങളായി പ്രാർത്ഥിച്ചു, സ്വർഗത്തിലെ അപ്പനത് കേട്ടു. ഹല്ലേലൂയ. അത്ഭുതകരമായി ദൈവം മറുപടി തന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ആ വിഷയങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. ശ്വാസമുട്ടലിന് ഓക്സിജൻ്റെ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പ്രിയപ്പെട്ട ദൈവ പൈതൽ ഇവിടെ വന്ന് അതെ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ആ ഓക്സിജൻ്റെ മെഷീൻ ഉപേക്ഷിച്ച് ഹല്ലേലൂയ ഇന്ന് പരിപൂർണമായിട്ട് സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു ഇവിടെ അറിയിച്ചിട്ടുണ്ട്. ദൈവത്തിന് നന്ദിയോട് നന്ദിയോട് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. അതുപോലെ തന്നെ വിവാഹത്തിന് വേണ്ടി, നല്ലൊരു കുടുംബജീവിതത്തിന് വേണ്ടി അതെ ചില നാളുകളായി പ്രാർത്ഥിച്ചിരുന്ന പ്രവീൺ ജോസഫ്, അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബജീവിതം സ്വർഗത്തിലെ അപ്പൻ കൊടുത്തു എന്ന് അറിയിച്ചിട്ടുണ്ട്. നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പ്രിയ ജോസഫ്, ഹല്ലേലൂയ. തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു, അനുഗ്രഹിക്കപ്പെട്ടൊരു ആൺകുഞ്ഞിനെ സ്വർഗത്തിൽ ദൈവം നൽകി, സുഖപ്രസവം നൽകി. ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ 2 വർഷമായി ഇവിടെ വിവാഹത്തിനായി പ്രാർത്ഥിച്ചു വന്ന ഒരു യുവതിക്ക് 2022 ഏപ്രിൽ മാസം വിവാഹം നടന്നു. അവൾ കാനഡയ്ക്ക് പോയി, അവിടെ അവൾക്ക് ജോലിയും ലഭിച്ചു. ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ, നന്ദി പറയുവാൻ ആ പ്രിയപ്പെട്ടവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അർച്ച സജി അതെ ഷുഗറിൻ്റെ പ്രയാസത്താൽ ഭാരപ്പെട്ടു. അതെ ഫാർമസി പഠിക്കുന്നു, സൗഖ്യത്തോടെ ബാംഗ്ലൂരിൽ പഠനത്തിൽ പ്രവേശിച്ചു. ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിങ്ങൾ വിഷയം തരാൻ വിട്ടുപോയെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ ചില നന്ദി വരികയാണെങ്കിൽ, ദൈവം ചെയ്ത ചില ഉപകാരങ്ങൾ പരിശുദ്ധാമ ഓർപ്പിക്കുകയാണെങ്കിൽ, മനസ്സിൽ നന്ദി പറഞ്ഞു. ഹല്ലേലൂയ. നന്ദിയില്ലായ്മ ഏറ്റവും വലിയ പാപമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ദൈവം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ദൈവസന്നിധിയിലെ പ്രിയപ്പെട്ടവരെ, വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ചില വിഷയങ്ങളുണ്ട്. സ്തോത്രത്തിന് ശേഷം തലമുറയ്ക്കായി അതെ പ്രാർത്ഥിക്കുന്ന ചില പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ടവരെ, ഉദരഫലം യഹോവ തരുന്ന അവകാശമാണ്. കോടിക്കണക്കിന് സ്വത്തുള്ളവർ മക്കളില്ലാതെ കരയുന്നുണ്ട്. ഹല്ലേലൂയ. ഉന്നത കുലജാതന്മാർ തലമുറയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. ദൈവമേ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ദാനമാണ് ഉദരഫലം. അതെ ജോയൽ, സെലിൻ എന്നിവർ അതെ കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നു. ആ മക്കൾക്ക് തമ്പുരാൻ ഒരു തലമുറയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ബെൻസി നവീൻ ദമ്പതികൾ കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നു, അവർക്ക് തലമുറയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അജി മാത്യു, നിധി ഇവർ അതെ തലമുറയ്ക്കായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. സുജു ആനി മക്കളില്ലാതെ ഭാരപ്പെടുന്നു, പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ലാലി ജോർജ് കുട്ടി തമ്പുരാൻ തലമുറയെ നൽകണമേ എന്ന് പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. നിത്യ എബി ദമ്പതികൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം, അവർക്ക് തലമുറ ലഭിക്കാൻ. ഷീജയ്ക്ക് ഒരു നല്ല തലമുറ ലഭിക്കുവാനായി പ്രാർത്ഥനയ്ക്കായി ആവശ്യപ്പെട്ടിരിക്കുന്നു. സുജ സന്തോഷ് അതെ ഈ മക്കൾക്ക് രണ്ടുപേർക്കും അനുഗ്രഹിക്കപ്പെട്ട തലമുറ നൽകണം. അവർ ചെയ്യുന്ന ബിസിനസ്സുകളൊക്കെ അനുഗ്രഹമായി മുമ്പോട്ട് പോകണം, പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ കുറവുകൾ ഏറ്റുപറഞ്ഞുകൊണ്ട്, ഹല്ലേലൂയ, ദൈവം ചെയ്യുന്ന നന്മകളൊന്ന് ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വെച്ച വിഷയത്തിന്മേൽ ചുരുക്കമായി ഒരാൾ പ്രാർത്ഥിച്ചാട്ടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. നന്ദിയോട് സ്തോത്രം. യേശുവേ ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ ആമേൻ. ഹല്ലേലൂയ. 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 സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയാ. ഹല്ലേലൂയാ. ആമേൻ. ഹല്ലേലൂയാ. ആമേൻ. നമുക്ക് വീണ്ടും ചില വിഷയങ്ങൾ അഗ്നിയാലക്കത്തെ കണ്ണുള്ളവനായി നമ്മുടെ ഹൃദയങ്ങളെ കണ്ടുകൊണ്ട് നമ്മുടെ നടുവിൽ നിൽക്കുന്ന ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ജെസ്സി ശനിയാഴ്ച നടക്കുന്ന പരീക്ഷ നന്നായി എഴുതുവാൻ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ജിവിൻ പ്ലസ് ടു പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുവാനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്ന ആരോൺ റോയ് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചിരിക്കുന്നു. ഒന്നാം വർഷം വിദ്യാർത്ഥിയാണ്. ചില വിഷയങ്ങൾ പഠിക്കുവാൻ പ്രയാസം അനുഭവിക്കുന്നു, പ്രാർത്ഥിക്കണം. ഡാൻ വൈ എബ്രഹാം പ്ലസ് വണ്ണിന് പഠിക്കുന്നു, പ്രാർത്ഥനയ്ക്കായി അപേക്ഷിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ രജിത്ത് വിസ ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ജിവിൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, പഠനത്തിൽ താല്പര്യക്കുറവും അലസതയും കാണുന്നു, നന്നായി പഠിക്കുവാനായി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. എക്സാം എഴുതുന്ന മന്നയ്ക്ക് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ദയാൽ ജെ എബ്രഹാം പഠനത്തിനായി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. സോഫി പ്ലസ് വണ്ണിൽ പഠിക്കുന്നു, പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ജേക്കബിൻ്റെ പരീക്ഷയുടെ വിജയത്തിനു വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ജിതിൻ ജെറിൻ്റെ പരീക്ഷ നന്നായി എഴുതുന്നതിനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. യാബോസ് പ്ലസ് ടുവിന് പഠിക്കുന്നു, നല്ല റിസൾട്ടിനായി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. സ്നേഹ മേരി സണ്ണി നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ മഞ്ജു മാത്യു OET പരീക്ഷ എഴുതുന്നു, വിജയത്തിനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്കിത് BCOM തേർഡ് ഇയർ പരീക്ഷയ്ക്കായി ഒരുങ്ങുന്നു, പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. നമ്മൾക്ക് ഈ വിഷയമെല്ലാം തമ്പുരാൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം എല്ലാവർക്കും മൗനമായി ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാമല്ലോ. നമ്മളെ കേട്ട വിഷയം സ്വർഗത്തിലെ ദൈവം കേട്ടിട്ടാണ് നമ്മൾ കേട്ടത്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവ് പ്രാർത്ഥന കേട്ടതോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഹല്ലേലൂയ. വിവാഹ ജീവിതത്തിൽ വിവാഹം മാത്യു വർഗീസ് നല്ലൊരു വിവാഹം നടക്കുവാൻ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. കുടുംബജീവിതം തമ്പുരാനോടൊപ്പമാണ് ഏറ്റവും അനുഗ്രഹമായിത്തീരുന്നത്. അനുഗ്രഹിക്കപ്പെട്ട കുടുംബം മാത്യു വർഗീസിന് നൽകണമെന്നും പ്രാർത്ഥിക്കാം. ലിൻസി മോൾ പി വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ലിജോ റാണി രാജന് ഒരു നല്ല വിവാഹം നടക്കുവാനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. നമുക്ക് ഈ പേര് പറയപ്പെട്ട 3 കുഞ്ഞുങ്ങളെയും നമ്മുടെ അറിവിൽ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയിലായിരിക്കുന്ന ആൺമക്കളെയും പെൺമക്കളെയും നമുക്കറിയാം. തക്കതായ കുടുംബജീവിതം അവർക്ക് നൽകണമെന്ന് ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും ദൈവത്തിൽ പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങ് പ്രാർത്ഥന കേട്ട് നിൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ. വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. ജോലിക്കായി റിൻസി ജോലി ലഭിക്കുന്നതിന് തടസ്സം മാറുന്നതിനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. റോബിൻ ജോലി നഷ്ടപ്പെട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മോൻസി നല്ലൊരു ജോലി കിട്ടുവാൻ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലിൻസി മോൾ പി ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. മനീഷ മോഹൻ ജോലിക്ക് ഉപരിപഠനത്തിന് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെടുകയാണ്. സുശേഷകനായ പിതാവ് മരണപ്പെട്ടു. ജിജോ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു, പുതിയൊരു നല്ല ജോലി ലഭിക്കാനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ധന്യ മെറിൻ തോമസ് BSc നേഴ്സിംഗ് കഴിഞ്ഞു, സൗദിക്ക് പോകുവാൻ വിസ പ്രോസസ്സും മെഡിക്കലും വേഗം നടക്കുവാനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ജിജോയ്ക്ക് ഒരു നല്ല ജോലി ലഭിക്കാനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. നിനു ന്യൂസിലാൻഡിൽ പോയി, വിസയുടെ കാലാവധി കഴിയാറായി, വളരെ വേഗം ഒരു നല്ല ജോലി ലഭിക്കുവാൻ മാതാപിതാക്കൾ വളരെ ഭാരത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ദൈവം അത്ഭുതം പ്രവർത്തിക്കേണ്ടതിനായി പ്രാർത്ഥിക്കാം. ഒത്തിരി ബാധ്യതയിലൂടെയാണ് ഈ മക്കൾ അവിടെ പോയത്. പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ഗൾഫിലായിരിക്കുന്ന അലൻ ജോലിക്കായി പ്രാർത്ഥിക്കുവാൻ അപേക്ഷിക്കുന്നു. ഗൾഫിൽ ജോലിയിലായിരിക്കുന്ന ജിഷ ജോലിയിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു, അത് മറികടക്കുവാനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ചാക്കോ ജോൺ ജോലിയിൽ പ്രമോഷനും ആരോഗ്യത്തിനുമായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഷെറിൻ US നല്ല ജോലിക്കായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. അഞ്ജന മറിയം ജേക്കബ്
കാനഡയിൽ പുതിയ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ, ഈ പ്രിയപ്പെട്ടവരുടെ പേരുകൾ ഇവിടെ വായിച്ചപ്പോൾ, സ്വർഗത്തിലെ അപ്പൻ സകലതും അതിനു മുമ്പേ അറിഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മൾക്ക്, നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ വലിയ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം, ജോലി സംബന്ധമായി ആരെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ ഗൾഫിലോ നാട്ടിലോ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, ഉള്ള ജോലി നഷ്ടപ്പെടുമോ എന്ന് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, കർത്താവെ അവരെ സഹായിക്കണമേ എന്ന് ഉള്ളുകൊണ്ട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ആരുടെയെങ്കിലും ജോലി സുഖമായി പോകുന്നുണ്ടെങ്കിൽ നാളെ അങ്ങനെ പോകണമെന്നില്ല. അതുകൊണ്ട് പിതാവെ, ഇപ്പോൾ അനുഗ്രഹമായി കടന്നു പോകുന്ന ജോലി തമ്പുരാനെ അങ്ങ് സംരക്ഷിച്ചുകൊള്ളണമേ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും വിഷയം പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ. ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും ഈ വിഷയത്തിന്മേൽ നമുക്ക് ഏൽപ്പിക്കാം. ഹല്ലേലൂയ. കർത്താവെ, പ്രാർത്ഥന കേട്ടതോർത്ത് സ്തോത്രം. ഹല്ലേലൂയ. വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, അനേക രോഗികൾ നമ്മളുടെ പക്കൽ ഇന്ന് അതേ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. സുശീല ഓക്കൽ കോഡ് പ്രശ്നത്താൽ ഭാരപ്പെടുകയാണ്. ഈ രോഗം അനുഭവിച്ചവർക്കറിയാം എൻ്റെ ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട സുശീല പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. അമ്മിണി പ്രാർത്ഥനയ്ക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നു. ശാരീരിക അസുഖങ്ങൾ പലതുണ്ട്, പലതാൽ ബുദ്ധിമുട്ടുന്നു, പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. മേറി പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നു, ആ കൂട്ടത്തിൽ എഴുതി തന്നതാണ്. ആ പൈതലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സജി ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുകയാണ്. രാജു കിഡ്നി അസുഖത്താൽ ഭാരപ്പെടുന്നു. കിരൺ സമാധാനപരമായ കുടുംബജീവിതത്തിനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഷാജി കൂട്ടായ്മയുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥന. ഹല്ലേലൂയ. ഭാര്യ ഡാഗിക്ക് സൗദിയിൽ പോകുന്നതിനും ജോലിയിൽ പ്രവേശിക്കുന്നതിനും കഴിഞ്ഞു, അതുകൊണ്ട് സ്തോത്രം ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനിയത്തിയുടെ വിവാഹത്തിനായി, മാതാപിതാക്കളുടെ ആരോഗ്യത്തിനായി ഒന്നിച്ചെഴുതുന്ന ഒരു വിഷയമായിരുന്നു അങ്ങനെ ഞാൻ വായിച്ചത്. ഇതെല്ലാം തമ്പുരാൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. ഹല്ലേലൂയ. ലാലി ഓദറ മകൾ നാൻസിക്ക് കുടുംബജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തലമുറ ലഭിക്കുന്നതിനായി, ഭർത്താവിൻ്റെ സഹോദരൻ ലിജോയ്ക്കും കുടുംബജീവിതത്തിൽ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതിനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. കെസിയ 3.5 വയസ്സുള്ള കുഞ്ഞാണ്, കുഞ്ഞ് നടക്കുന്നില്ല, സൗഖ്യത്തിനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ 1 വയസ്സുള്ള, 2 വയസ്സുള്ള, 3, 3.5 വയസ്സുള്ള കുഞ്ഞുങ്ങളുണ്ടല്ലോ. അവരെ അപ്പച്ച അമ്മച്ചി എന്ന് പറഞ്ഞ് തുള്ളിച്ചാടി നമ്മുടെ മടിയിൽ ഓടി വന്നിരിക്കുമ്പോൾ ഈ കെസിയ 3.5 വയസ്സുകാരിക്കത് സാധിക്കുന്നില്ല. അവളെ കാണുന്ന മാതാപിതാക്കൾ കണ്ണു നിറയുന്നു. ഈ കുഞ്ഞു നടക്കണം കർത്താവേ. പക്ഷപാതക്കാരനെ നടക്കുമാറാക്കിയ നാഥ, നമുക്ക് പ്രാർത്ഥിക്കാം. ജോൺ ചാക്കോ, മേരി ചാക്കോ തിമിരം മാറുവാൻ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മറിയാമ്മ കാലിന് വേദന മാറുവാൻ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ഷാജി തോമസ് 38 വയസ്സ്, തലമുറയിൽ ഷാജി തോമസ് 38 വയസ്സ്, ഞരമ്പ് പൊട്ടി തലയിൽ, ഹല്ലേലൂയ, ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. 38 വയസ്സേ ഉള്ളൂ ഷാജി തോമസിന്. പ്രിയപ്പെട്ടവരെ, പരുമലയിലെ ആശുപത്രിയിൽ വളരെ ക്രിട്ടിക്കലായി കടന്നു പോകുന്നു. ഷാജി തോമസിനെ ദൈവകരങ്ങൾ ഏൽപ്പിക്കാം. യൗവനപ്രായമാണ്, 38 വയസ്സെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ വളരെ ചെറുപ്പമാണ്. തമ്പുരാനെ, മെഡിക്കൽ സയൻസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എങ്കിൽ ദൈവത്തിന് കഴിയാൻ കഴിയുമല്ലോ. മരുന്നിനേക്കാൾ ശക്തനാണ് നമ്മുടെ ദൈവം. ഡോക്ടറേക്കാൾ ബുദ്ധിയുള്ളവനാണ് നമ്മുടെ ദൈവം. ആശുപത്രിയേക്കാൾ വലിപ്പമുള്ളവനാണ് നമ്മുടെ ദൈവം. ഇതൊന്നുമല്ല, ഇതൊക്കെ നമുക്ക് വേണ്ടി കരുതിയ കർത്താവ് സൗഖ്യമാക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ലിജി 43 വയസ്സ്, പ്രിയപ്പെട്ടവരെ, ബോൺ മാരോയിൽ രക്തം ഉണ്ടാകുന്നില്ല, പ്രത്യേകം പ്രാർത്ഥിക്കണം. രക്തം കൂടെ കൂടെ സ്വീകരിക്കുകയാണ്. സഹോദരി ഇപ്പം നമ്മുടെ കൂടെ ഇവിടെ ഉണ്ട്, എനിക്ക് വ്യക്തിപരമായി അടുപ്പമുള്ള അറിയാവുന്ന സഹോദരിയാണ്. പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞ് നമ്മുടെ കൂടെ ഇവിടെ പങ്കെടുക്കുന്നു. ഹല്ലേലൂയ. അവളുടെ ഒരാഗ്രഹം ഈ രക്തം വെളിയിൽ നിന്ന് സ്വീകരിക്കുന്നത് നിർത്തി കിട്ടണേ ദൈവമേ. BSc നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് വിദേശത്ത് ജോലിയൊക്കെ ചെയ്ത് എന്നാലിപ്പോൾ നാട്ടിലാണ്. പിതാവേ, നീ കരുണ കാണിക്കണമേ. ലിജി മോളോട് കരുണ കാണിക്കണമേ. അവളുടെ മാതാപിതാക്കളും ഒരു പൈതലുണ്ട് അവൾക്ക്, അവരൊക്കെ ഭാരത്തിലും പ്രാർത്ഥനയിലുമാണ്. ഹാലൽ ഇവിടെ വന്ന് നിന്നുകൊണ്ട് തന്നെ ലിജി സാക്ഷ്യം പറയണം, എൻ്റെ യേശുവപ്പച്ചൻ എന്നെ വിടുവിച്ചു, ഇപ്പോൾ ഞാൻ ബ്ലഡ് സ്വീകരിക്കുന്നില്ല. ബോൺ മാരോയിൽ രക്തം തനിയെ ഉണ്ടാകുന്നു. ഇതൊരത്ഭുതമാണ് കർത്താവേ, ഇതൊരത്ഭുതമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ഒരത്ഭുതം ആവശ്യപ്പെടുന്നു. ആൻസി 24 വയസ്സ്, 3 മാസമായി വിവാഹം കഴിഞ്ഞിട്ട്
ഒരു മാസമായി ആർ സി സിയിൽ ചികിത്സയിലാണ്. ആൻസിമോൾക്ക് 24 വയസ്സ്. 3 മാസമായി കുടുംബജീവിതത്തിൽ പ്രവേശിച്ചിട്ട് ആർ സി സിയിൽ ചികിത്സയിലാണ്. ഇത് നമ്മളുടെ ഒരു മകളാണ്. പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ 24 വയസ്സുള്ള പൊന്നുമോളെ വിവാഹം കഴിച്ചു വിട്ടിട്ട് 3 മാസം അവളിന്ന് ആർ സി സിയിൽ ചികിത്സയിലാണ്. കണ്ണുനീരോടെ നമുക്ക് ദൈവസ്ഥലിൽ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ കുഞ്ഞിനെ അങ്ങ് തുടരണമേ. അത്താവിൻ്റെ ജീവനുള്ള അണിപ്പുള്ളക്കരം ഇപ്പോൾ ആ പൈതൽ എവിടെയായിരുന്നാലും ഉള്ളങ്കാൽ വെച്ചുവരെയും തലോടണമേ കർത്താവേ. അടിയൻ്റെ പാപങ്ങളോ ഞങ്ങളുടെ ആരുടെയും പാപങ്ങളോ ഓർക്കരുതേ. നമുക്ക് പ്രാർത്ഥിക്കാം. കെ ജെ വർഗീസ് പരമല ആശുപത്രിയിലെ കീമോ എടുത്തുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അക്സാമോൾ 12 വയസ്സ്, നടക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നു. ആ കുഞ്ഞിനെ നമുക്ക് കരങ്ങളിലേക്കും. 12 വയസ്സ്, ഹല്ലേലൂയ. കർത്താവ് 12 വയസ്സുള്ളപ്പോൾ നടൻ ദേവാലയത്തിൽ മാതാപിതാക്കളോടൊപ്പം പോയി. നമ്മുടെ ഈ കുഞ്ഞ് നടക്കുന്നില്ലല്ലോ. ഈ കുഞ്ഞിൻ്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. വി എസ് ജോൺ കിഡ്നി രോഗത്താൽ ഭാരപ്പെടുന്നു. നമുക്ക് ആ പ്രിയപ്പെട്ടവനെ ദൈവകരങ്ങളേൽപ്പിച്ച് പ്രാർത്ഥിക്കാം. മോഹൻ കെ ഒരു കാലില്ലാതെ, കണ്ണ് കാണാതെ വീൽ ചെയറിലിരിക്കുന്നു. പ്രാർത്ഥിക്കണം. മനുഷ്യർ കടന്നു പോകുന്ന വേദനകൾ, അച്ഛൻ പറഞ്ഞതുപോലെ, ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ, എത്രയോ നീറുന്ന അനുഭവങ്ങളിലാണ്. തമ്പുരാൻ്റെ കരങ്ങളേൽപ്പിക്കാം. വർഗീസ് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ആശുപത്രിയിൽ കഴിയുന്നു. പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ശൗമേൽ സേവി പലവിധ രോഗത്താൽ ഭാരപ്പെടുന്നു. പ്രാർത്ഥന ആവശ്യപ്പെട്ടു. ഏലിയാമ്മ ഏബ്രഹാം, അമ്മച്ചി 90 വയസ്സുണ്ട്, മുളക്കഴയുടെ വാങ്ങമാണ്, ഇടുപ്പ് പൊട്ടി, ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമിക്കുന്നു. പരിപൂർണ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ടു. നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ, സഭയുടെ സകല പ്രാർത്ഥനകളിലും ജനനം മുതൽ ആക്റ്റീവായി പങ്കെടുത്ത ഒരമ്മച്ചിയാണ്. പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. അരുണിമ തൈറോയിഡിൻ്റെ സർജറിക്കായി ഷുഗർ കുറയാതെ ഭാരപ്പെടുകയാണ്. എപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയാലും ഷുഗർ ഹൈയാണ്. കർത്താവേ, നിൻ്റെ ദാസിയെ നോർമലാക്കി, ഷുഗർ നോർമലാക്കി, അനുഗ്രഹീതമായ ട്രീറ്റ്മെൻറ്റ് ലഭിക്കാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ജിബി കരൾ മാറ്റിവെക്കൽ ഓപ്പറേഷൻ നാളെ ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജിബിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു മേജർ സർജറിയാണിത്. പ്രിയപ്പെട്ടവരെ, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ആ പൈതലിന് അത് വളരെ വിജയകരമായി തീരണം. പരിപൂർണ സൗഖ്യം കിട്ടി. ഹല്ലേലൂയ. ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇടയാക്കണം. അതെ, ഡേ സണ്ണു സണ്ണി ഓപ്പറേഷന് ഒരുങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ആ പൈതൽ, അതെ, അത് അതുപോലെ ഡെയ്സി സണ്ണി ഒരുങ്ങുകയാണ് ഓപ്പറേഷന് വേണ്ടി. ആവശ്യം ഇതാണ്, വയോപ്സിക്ക് റിസൾട്ട് അയക്കുമ്പോൾ നെഗറ്റീവായിരിക്കണം. പ്രത്യേകം ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നുണ്ട് ആ സഹോദരി വന്ന് പ്രത്യേകം പറഞ്ഞ കാര്യം, ഓപ്പറേഷൻ കഴിഞ്ഞ് വയോപ്സിക്ക് റിസൾട്ട് വരുമ്പോൾ ദൈവമേ നെഗറ്റീവായിരിക്കണം. കർത്താവേ, നിൻ്റെ ഹൃദയത്തിലെ നിൻ്റെ മകളുടെ ആഗ്രഹത്തെ അങ്ങ് നൽകണമേ. ഹല്ലേലൂയ. ഇവിടെ വന്ന് എഴുതി തരണം, വയോപ്സി നെഗറ്റീവായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, 7 മാസം പ്രായമായ ആൺകുഞ്ഞ് ആർ സി സി, അതെ, കീമോ തെറാപ്പി ചികിത്സയിലാണ്. ശരിയായ രീതിയിൽ കീമോ കൊടുക്കുവാൻ കഴിയാത്ത രീതിയിൽ ബോഡി വീക്കാണ്. എന്നാൽ സൗഖ്യത്തിന് കീമോ എടുത്തേ പറ്റൂ എന്ന് ഡോക്ടർ പറയുന്നു. ദൈവത്തിൻ്റെ വലിയ അത്ഭുതത്തിനായി പ്രാർത്ഥിക്കണം. 7 മാസം പ്രായമുള്ള ചില കുഞ്ഞുങ്ങൾ നമ്മുടെ വീടുകളിലുണ്ട്. നമുക്ക് എത്ര ഓമനയാണ് ആ കുഞ്ഞ്. വല്യപ്പച്ചനെടുത്ത് ഉമ്മ വെക്കുന്നു, വല്യമ്മച്ചിയെടുത്ത് ഉമ്മ വെക്കുന്നു, പപ്പയും മമ്മിയും എടുത്ത് ഉമ്മ വെക്കുന്നു, ചുറ്റുപാടുകൾ കാണാൻ വരുന്നു. ഈ കുഞ്ഞ് ആർ സി സിയിലാണ്. ഈ കുഞ്ഞിൻ്റെ വിടുതലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ കുഞ്ഞിനെ യേശു കർത്താവിൻ്റെ ആണിപ്പുള്ള ജീവനുള്ള കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് പരിപൂർണമായ സൗഖ്യം കൊടുക്കണമേ. ഹല്ലേലൂയ. ജയ സജി ബയോപ്സിക്ക് അയച്ചിട്ടുണ്ട്. നല്ല ഒരു മറുപടി ലഭിക്കണം. ജയാ സജി ബയോപ്സിക്ക് അയച്ചിട്ടിരിക്കുന്ന ആളുകൾക്കറിയാം, നമ്മളൊക്കെ അയച്ചിട്ടുള്ളവരാ. ബയോപ്സിക്ക് അയച്ചിട്ട് കാത്തിരിക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് ഗസമനയിലെ പ്രാർത്ഥനയുടെ ഒരു അനുഭവമാണ്. ഹല്ലേലൂയ. ഈ റിസൾട്ട് വരുമ്പോൾ നെഗറ്റീവായിരിക്കുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈ വിവരങ്ങളെല്ലാം നമുക്ക് തമ്പുരാൻ്റെ കരങ്ങളേൽപ്പിക്കുകൊണ്ട് എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള അവസരമാണ്. ഒരു നിമിഷം മൗനമായി എല്ലാവരും പ്രാർത്ഥിച്ചാണ്. കർത്താവേ, ഞങ്ങൾ പറഞ്ഞ വാക്കുകൾ അങ്ങയുടെ ചെവിയിൽ കയറിയാണ് ഞങ്ങൾ കേട്ടത്. ഹല്ലേലൂയ. കർത്താവ് പ്രവർത്തിക്കണമേ. യേശുവേ, അങ്ങ് പ്രാർത്ഥന കേട്ടല്ലോ. ഹല്ലേലൂയ. വീണ്ടും നമുക്ക് വിവിധമായ ചില വിഷയങ്ങൾ നമുക്ക് ദൈവസന്നിധിയിൽ ഏൽപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, വിഷയങ്ങൾ പറയട്ടെ. അതെ, വിവിധമായ ചില വിഷയങ്ങളാണ്. ബിൻസിൻ്റെ
അഭിവൃദ്ധിക്കായി സൂജ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. ബിസിനസ് നടക്കുകയാണ് സൂജ പ്രാർത്ഥന. എല്ലാ പ്രാർത്ഥന സമയത്തും പ്രാർത്ഥനയിൽ വിശ്വാസമുള്ള സഹോദരിയാണ് സൂജയും സന്തോഷവും. അവർ ആവശ്യപ്പെട്ടു, നമ്മൾ അത് പ്രാർത്ഥിച്ചിരുന്നു. അരുൺ അഞ്ചു ദമ്പതികൾ ഡൈവേഴ്സിൻ്റെ വക്കിലാണ്, പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒന്ന് ജീവിക്കാനായി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഡൈവേഴ്സ് എന്ന് പറയുന്നത് അത് അനുഭവിക്കുന്നവർക്കറിയാം, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്കറിയാം അതിൻ്റെ ദുഃഖം എത്ര വലുതാണ്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായും ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്ന പ്രാർത്ഥന, തമ്പുരാനെ, അരുണും അഞ്ചുവും ദമ്പതികൾ ഒരുമിച്ച് താമസിക്കണം. താമസിച്ചാൽ പോരാ, തമ്പുരാനെ ഹൃദയത്തിൽ വഹിക്കുന്നവരായി താമസിക്കണം. അവരുടെ നടുവിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. സണ്ണി ബിസിനസ്സിലെ തടസ്സങ്ങൾ മാറുവാൻ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, കട്ടക്കമ്പനി നടത്തുന്ന ഷാജി ബിസിനസ് നടക്കാതെ പ്രയാസപ്പെടുന്നു, സാമ്പത്തിക ക്ലേശവും അനുഭവപ്പെടുന്നു. പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഷൈജു ദൈവകൃപയിൽ അനുഗ്രഹത്തോടെ ജീവിക്കുവാനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. അമ്പിളിക്കും കുടുംബത്തിനുമായി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ 12 വർഷമായി കുടുംബ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്ന ജോയിയുടെ കുടുംബത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കണമേ. തെറ്റിദ്ധാരണ വരുത്തിയ പ്രശ്നങ്ങൾ കുടുംബനാഥനെ മാനസിക രോഗിയാക്കി ഇരിക്കുന്നു. ഭാര്യയും മക്കളും വളരെ സങ്കടത്തിലാണ്. ചികിത്സയ്ക്ക് വിധേയനാകുവാനും കുടുംബ സമാധാനത്തിനുമായി പ്രാർത്ഥിക്കണമേ. കുടുംബത്തിൽ സമാധാനമില്ല എങ്കിൽ ഭൂമിയിലെ നരകമാണ് ആ ജീവിതം. അതുകൊണ്ട് നമുക്ക് ഈ ഭവനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ഇങ്ങനെയുള്ള ഭവനങ്ങളെ നമുക്കറിയാം, അവരെയെല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. മാത്യു സാമ്പത്തിക ബുദ്ധിമുട്ട് മറികടക്കുവാനായി പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. ബിന്ദു അജു ദമ്പതികൾ മകൻ്റെ വേർപാട് വല്ലാതെ മാനസികമായി ക്ലേശത്തിലൂടെ കടന്നു പോകുന്നു. ഹലലി ആശ്വാസത്തിനും ദൈവിക സമാധാനത്തിനുമായി പ്രാർത്ഥിക്കണമേ. മകൾ ഗർഭിണിയാണ്, അവളുടെ ആരോഗ്യത്തിനും വിടുതലിനുമായി പ്രാർത്ഥിക്കണമേ. ആങ്ങളയുടെ വേർപാട് മകളെയും ഭാരപ്പെടുത്തുന്നു. ഒരു അമ്മയ്ക്ക് ജനിച്ച ഒരു മോളും മോനും, അവരൊന്നിച്ച് കളിച്ചു വളർന്നു. ഒരു ദിവസം ആ ആങ്ങള ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുകയാണ്. സഹോദരി ഗർഭിണിയാണ്. ആ കുടുംബത്തിൻ്റെ ദുഃഖാവസ്ഥ തമ്പുരാൻ അറിയാം. ആ കുടുംബത്തിൻ്റെ ആശ്വാസത്തിന് വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വിഷയങ്ങളെയൊക്കെ നമുക്കൊരു നിമിഷം നമുക്ക് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. എല്ലാവരും പ്രാർത്ഥിക്കാൻ ഒരവസരമാണ് ഈ തരംഗത്തിൽ ലഭിക്കുന്നത്. ഒരാളല്ല പ്രാർത്ഥിക്കുന്നത്, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ഈ കേട്ട വിഷയത്തിന്മേൽ. കർത്താവേ, പ്രാർത്ഥന കേൾക്കണമേ. അശ്വിൻ, ടോം, അനിൽ ജോലി ലഭിച്ചു. സ്തോത്രത്തിന് വേണ്ടി അച്ഛനോട് പ്രാർത്ഥന സ്തോത്രം ചെയ്യാൻ ആവശ്യപ്പെട്ടു. നമുക്ക് സ്തോത്രം ചെയ്യാം. അലൻ, ടോം അലൻ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ വീട്ടിൽ തന്നെ ജോലി ആവശ്യമുള്ള ഒരാൾ കൂടിയുണ്ടല്ലോ. നമുക്ക് ഈ പ്രിയപ്പെട്ടവരെ, ഒന്ന് ജോലി ലഭിച്ചതിന് സ്തോത്രം ചെയ്യണം, രണ്ടാമത് അലന് ജോലി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് ഈ വിവരങ്ങളെയെല്ലാം ഏൽപ്പിച്ചുകൊണ്ട് സഹോദരിമാരിലെ ഒരാൾക്ക് ചുരുക്കമായി തമ്പുരാനസനിൽ പ്രാർത്ഥിക്കാം. ഹാലലുയ്യ, എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാട്ടെ. ഹാലലുയ്യ, യേശുവേ, ഹാലലുയ്യ, കർത്താവേ, ഹാലലുയ്യ, യേശുവേ, ഹാലലുയ്യ, ഞങ്ങളുടെ നിലവിളികൾക്ക് കേട്ട് ചെവി ഉദ്യാഴ്ച ഉത്തരമരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ശൗമേൽ ബാലൻ പ്രാർത്ഥിച്ചപ്പോൾ യഹോവേ അരുളി ചെയ്യണമേ, അടിയങ്ങൾ കേൾക്കുന്നത് അടിയൻ കേൾക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ ഉത്തരമരളിയവനായ കർത്താവേ. ഇന്നിവിടെ വെച്ച വിഷയത്തിന്മേലെ രോഗികളായവരെ കർത്താവേ, ദുഃഖിതരായവരെ, കുടുംബജീവിതത്തിൽ വേർപാട് വേർപാടിന്റെ ദുഃഖം അനുഭവിക്കുന്നവരെ, ഗർഭസ്ഥരായവരെ, പഠിക്കുവാനും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, പരീക്ഷ എഴുതുന്നവരെ, പുതുവഴികൾ അന്വേഷിക്കുന്നവരെ, നാശത്തിന്റെ വക്കിൽ ജീവിക്കുന്നവരെ, എല്ലാവരെയും നിന്റെ സന്നിധിയിലേക്ക് അടിയങ്ങൾ ചുമന്നു വെക്കുക കർത്താവേ. പുരുഷാരത്തെ കണ്ട് ഈ ജനം 3 നാളായി എന്നോടുകൂടെ ഇരിക്കുന്നെന്ന് പറഞ്ഞ് അവരെ കണ്ട് മനസ്സറിഞ്ഞവനായ കർത്താവേ, ഈ വിഷയത്തിന്മേൽ അടിയങ്ങളെയും കണ്ട് നീ മനസ്സലിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരുന്ന ദൈവമായിരിക്കാൽ സ്തോത്രം. യഹോവ തക്ക സമയത്ത് പ്രവർത്തിക്കുന്നവനായിരിക്കാൽ സ്തോത്രം. കർത്താവേ, രോഗികളെ സൗഖ്യം
ലഭ്യമാക്കുന്നതിനായി സ്തോത്രം കർത്താവേ. പുതുവഴികൾ തുറന്നു കൊടുക്കുന്നതിനായി സ്തോത്രം കർത്താവേ. ഡൈവേഴ്സിൽ എഴുത്തിയിരിക്കുന്ന കുടുംബജീവിതത്തെ ഒന്നിപ്പിക്കുന്നതിനായി സ്തോത്രം. കുടുംബജീവിതം പിരിഞ്ഞു പോകുവാനല്ലോ കർത്താവേ. മരണം വരെ വിശ്വസ്തരായി ജീവിപ്പാൻ അവരെ സഹായിക്കണവേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ തൃക്കണം കാത്തവരെ അനുഗ്രഹിക്കണവേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രതികൂലങ്ങൾ ഏറെ എന്നാൽ അനുകൂലമായ ഒരു യേശു ഉള്ളതിനായി സ്തോത്രം കർത്താവേ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക്, നിന്നെ വിട്ട് ദൂരെ പോയവരൊക്കെയും കർത്താവേ കൂടെ വരുവാന് സഹായിക്കണവേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ ദാസൻ വെച്ച വിഷയത്തിന്മേലെ, അടിയങ്ങൾ എഴുതി കൊടുത്ത വിഷയത്തിന്മേലെ ഒക്കെയും നീ പ്രവർത്തിക്കുന്നവനായിരിക്കാൽ സ്തോത്രം കർത്താവേ. പ്രത്യേക രോഗികളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവേ. RCCയുടെ ഉള്ളിൽ കഴിയുന്ന കൊച്ചു വൈദ്യനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആൻസിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ ഇടങ്ങളിലൊക്കെയും കീമോയൊക്കെയും കർത്താവേ, വിവിധമായ ട്രീറ്റ്മെന്റുകളൊക്കെയും ഏറ്റെടുക്കുക കടന്നുപോയിരിക്കുന്നവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവേ. അനന്തരം ഒരു കുഷ്ഠരോഗി അവൻ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ കർത്താവേ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാകാ എന്ന് കൽപ്പിച്ചവനായ കർത്താവേ അവനെ തൊട്ട് സൗഖ്യമാക്കി. യഹോവേ നിന്റെ രോഗികളുടെ അടുക്കലേക്ക് എന്ന് നീ അവരെ തൊട്ട് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഇത് 12-ാം മാസമാകുന്നുവല്ലോ കർത്താവേ. ഞങ്ങൾ ഒരു വർഷത്തിന്റെ അവസാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു കർത്താവേ. പലവിധമായ പ്രതിരോധങ്ങളുടെയും മഹാമാരികളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ കണ്ണിന്റെ കൃഷ്ണമണി പോലെ പരിപാലിച്ച് നിന്റെ കൃപയെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഇത്രമേൽ അടിയങ്ങളെ സ്നേഹിപ്പാൻ അടിയങ്ങൾ എന്തുള്ളൂ എന്ന് ദാവീദിനെ പോലെ ചോദിപ്പാൻ ഞങ്ങൾക്കിടയാക്കിയതിനായി സ്തോത്രം. നിന്റെ കരുണയിൽ ആശ്രയിച്ച് നിന്നെ സ്നേഹിക്കുന്നവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ വിട്ടുപോരുന്ന ഭവനങ്ങളെ, ഞങ്ങളുടെ ഭവനത്തിൽ പാർക്കുന്നവരെ, ഞങ്ങളോട് പ്രാർത്ഥിപ്പാൻ പറഞ്ഞവരെ, ഞങ്ങളുടെ ഇടവക നയിക്കുന്ന പട്ടക്കാരെയൊക്കെയും കുടുംബമായി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അടിയുടെ നടുവിൽ നിന്ന് എൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിപ്പോയവരെ കർത്താവേ, അവരെ എല്ലാം നിന്റെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവേ. പ്രതികൂലങ്ങളിലൊക്കെയും അനുകൂലമായി അവരോട് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. യഹോവയുടെ കണ്ണ് ഭൂമിയിലെങ്ങോ ഊടാടിക്കൊണ്ടിരിക്കുന്നുവല്ലോ കർത്താവേ. അതിനായി സ്തോത്രം കർത്താവേ. നീ ഇതിന്റെ നടുവിലുള്ളതിനായി സ്തോത്രം. മാറത്ത് പൊൻകച്ച കെട്ടിയ യഹോവേ, അഗ്നിജ്വാലയ്ക്കടുത്ത് കണ്ണുള്ളവനായ യഹോവേ, നീ ഞങ്ങളെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം കർത്താവേ. ഞങ്ങളെ ഏൽപ്പിച്ച കുടുംബങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവേ. ശമുവേൽ ബാലനെ പോലെ ദൈവത്തെ അന്വേഷിക്കുന്നവരും ദൈവമുള്ളവരായി ജീവിപ്പാൻ കർത്താവ് അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ മധ്യസ്ഥണച്ച നിന്റെ ദാസിനെ നിന്റെ തൃക്കരങ്ങൾ ഏൽപ്പിക്കുന്നു കർത്താവേ. മധ്യസ്ഥണച്ചും ഇടിവിൽ നിൽപ്പാനും കൊടുത്ത കൃപയ്ക്കായി സ്തോത്രം കർത്താവേ. പിന്നെയും അനേകരെ ചുമക്കുവാൻ അവിടുന്ന് കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ ചുമതലകളൊക്കെ ഏറ്റിരിക്കുന്ന അച്ഛന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു കർത്താവേ. കുടുംബമായി അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം കർത്താവേ. ദൈവമായ കർത്താവേ, ഈ തരംഗത്തിൽ അല്പം അധികമായി എല്ലാ വേലക്കാരെയും നീ അനുഗ്രഹിക്കണമേ. അവർ ചെയ്യുന്ന വേലകളൊക്കെ മറ്റുള്ളവർക്ക് പ്രയോജനമാക്കി തീർക്കുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കടന്നു വന്നവരായ ഞങ്ങളെ എല്ലാവരെയും നിന്റെ പാദപീഠത്തിൽ വയ്ക്കുക കർത്താവേ. ഞങ്ങൾ ഭാരത്തോടെ രോഗത്തോടെ നിന്റെ സന്നിധിയിൽ വന്നിരിക്കുക കർത്താവേ. ഞങ്ങളെ കണ്ടു മനസ്സലിയണമേ. ആ രക്തസ്രാവകാരി സ്ത്രീ കടന്നു വന്നതുപോലെ നിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊട്ട് സൗഖ്യമാകുവാൻ അവൾ രഹസ്യമായി വന്നപ്പോൾ അവളെ പരസ്യമാക്കിയ കർത്താവേ, ഞങ്ങൾ ഇവിടെ നിന്ന് നിനക്ക് ഒരു കർത്താവേ സാക്ഷ്യം പറയുവാൻ തക്കവണ്ണം സൗഖ്യവും സമാധാനവും എന്ന് ഞങ്ങളെ പറഞ്ഞയക്കണമേ. ഈ ദൈവം ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും വിടുവിച്ചാൽ ഈ ദൈവം ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞ് ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഇന്ന് വചനം ഞങ്ങളോട് സംസാരിക്കണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളോട് സംസാരിക്കണമേ. നിന്റെ ദാസി അവിടുന്ന് ബലപ്പെടുത്തണമേ. അവർ കുടുംബമായി ചെയ്യുന്ന വേലകളെ എല്ലാം അനുഗ്രഹിക്കണമേ. അനേകരെ തീയിൽ നിന്നും വെള്ളത്തിൽ നിന്നും വലിച്ചെടുപ്പാൻ തക്കവണ്ണം അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പിന്നെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നിന്റെ വന്നി വിളിക്കുക കർത്താവേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന സർവസാധാരണ കോട്ടയിൽ നിന്ന് അവരെ വിടുവിച്ചുകൊള്ളണമേ. അവർ പോകുന്നിടത്തൊക്കെ നിന്റെ തീമതിൽ അവരെ ചുറ്റിക്കൊള്ളണമേ. നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ആറ്റരികത്തിൽ തൊട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതുമായ വൃക്ഷങ്ങളാക്കി തീർക്കണമേ. അടിയങ്ങളും അവർക്ക് മാതൃകയായി ജീവിപ്പാൻ
ഞങ്ങളെ ഓരോരുത്തരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്നത്തെ വചനങ്ങൾ അടിയങ്ങളോട് ഓരോരുത്തരോടും സംസാരിക്കണമെന്ന് അതിമനുഗ്രഹിക്ക് ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച യേശുവിന്റെ നാമത്തിൽ യാചിക്കുന്നു. ദയവുണ്ടായി കേൾക്കുമാറാകണമേ. ആമേൻ. അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോവിന്റെയും ഞങ്ങളുടെ പിതാക്കന്മാരുടെയും ഞങ്ങളുടെ മാതാക്കളുടെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും ഞങ്ങളുടെയും ദൈവമായിരിക്കുന്ന സർവശക്തനായ കർത്താവേ, മനോഹരമായ ഈ നിമിഷം ഞങ്ങൾക്ക് നൽകിയ ഓർ സ്തോത്രം. താവേ, ഈ തരംഗത്തിൻ്റെ അനുഗ്രഹീതമായ ഈ നിലനിൽപ്പിൻ്റെ പിന്നിൽ കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങ് ഞങ്ങളുടെ സഭാപിതാക്കന്മാരെ അവരെ എടുത്തുപയോഗിച്ച് കൊടുത്ത ഉന്നത ദർശനമാണല്ലോ പിതാവേ. ഞങ്ങളുടെ സഭയ്ക്കും ദേശത്തിനും ഭദ്രാസനത്തിനും ഒക്കെ വലിയൊരു പ്രചോദനമായി തീർന്നിരിക്കുന്നത്. കരയുന്നവർക്ക് ഓടിക്കൂടുവാൻ, സന്തോഷിക്കുന്നവർക്ക് ഓടിക്കൂടുവാൻ, ഇല്ലായ്മക്കാർക്ക് ഓടിക്കൂടുവാൻ, ഉപേക്ഷിക്കപ്പെട്ടവർ ഓടിക്കൂടുന്ന ഒരു സ്ഥലമായി, അനുഗ്രഹിക്കപ്പെട്ട ഭൂമിയിലെ ഒരു സ്വർഗമായി തരംഗത്തെ അങ്ങ് ഉയർത്തി നിർത്തിയിരിക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. പിതാവേ, അതിന് നേതൃത്വം വഹിക്കുന്ന തിമൊഥെയോസ് തിരുമേനിയോർ ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ കാലങ്ങളിതിന് അനുഗ്രഹീതമായ നേതൃത്വം വഹിച്ച് തിരുശീലയ്ക്കുള്ളിൽ തമ്പുരാന്റെ സന്നിധിയിൽ വിശ്രമിക്കുന്ന സക്രിയാസ് തിരുമേനിക്കായിട്ട് ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു. കർത്താവേ, ഇപ്പോൾ ഇവിടെ നേതൃത്വം വഹിക്കുന്ന ജ്യോതിഷനെ കുടുംബമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ ദാസന് കൊടുത്തിരിക്കുന്ന എല്ലാ ദൈവിക നൽവരങ്ങൾക്കായിട്ട് സ്തോത്രം. ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം ഇത്രമാത്രം തന്നെ മകനെ ദൈവം ഏൽപ്പിച്ചതിൽ നിന്നും ഇത്രയോ വളർത്തുവാൻ തമ്പുരാന്റെ മകനെ എടുത്ത് ഉപയോഗിച്ചു. കമ്മിറ്റിയോട് കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ടവർ, ഇപ്പോൾ വേദിയിലായിരിക്കും ഞങ്ങളുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാർ. ഇന്ന് തിരുവചനം പ്രഘോഷിപ്പാനായിട്ട് സ്വർഗത്തിലെ അപ്പൻ ജനിപ്പിച്ചു വളർത്തി കർത്താവ് എല്ലാ അഭിഷേകങ്ങളും നൽകി അയച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ദാസി, ഞങ്ങൾ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പിതാവേ, നീ ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും അങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചിരിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. യേശുവേ, നീ എന്നോട് സംസാരിക്കണമേ. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു കുറവെങ്കിലും ഇന്ന് തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല. അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവൻ കരുണ ലഭിക്കും. ഈ ഗേറ്റ് കടന്ന് ഞങ്ങൾ പോകുമ്പോൾ കരുണൽ പ്രാപിച്ചവരായി, ഒരു കുറവെങ്കിലും സ്വന്തം ജീവിതത്തിൽ ഏറ്റുപറയുന്നവരായി കടന്നു പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. മനോഹരമായ ഗാനങ്ങൾ ആലപിക്കുന്ന അങ്ങയുടെ ഭക്തന്മാരായ കുഞ്ഞുങ്ങളെ ഇനിയും ശക്തീകരിക്കണം കർത്താവേ. ഹാലലുയ്യ, ഈ തരംഗത്തോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സകല പട്ടക്കാരെയും പിതാവേ, ഹാലലുയ്യ, യൗവനക്കാരായ കുഞ്ഞുങ്ങളെയും മറ്റ് ശുശ്രൂഷകരായിരിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. താവായ ദൈവമേ, പാലറ്റ് കെയറിൻ്റെ പണികൾ അത്ഭുതകരമായി അങ്ങ് ഹാലലുയ്യ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. അതിൻ്റെ വിശുദ്ധ കുദാശ തമ്പുരാനെ വളരെ അനുഗ്രഹീതമായി ഹാലലുയ്യ അങ്ങ് നടത്തുവാൻ പോകുന്നവർ സ്തോത്രം. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെറുതും വലുതുമായി സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും തമ്പുരാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കൊരിടമുണ്ട്, ആര് തള്ളിയാലും ഞങ്ങൾക്കൊരിടമുണ്ട് ദൈവസന്നിധി. അത് തരംഗത്തിൽ കൂടെയാണെന്ന് പറയുവാൻ ദേശത്തെ വേദനിക്കുന്നവർക്കങ്ങ് ഒരുക്കുന്ന മനോഹരമായ അവസരത്തിനായിട്ട് സ്തോത്രം. ഇതോട് ബന്ധപ്പെട്ട് നടക്കുന്ന പ്രോജക്റ്റുകളെല്ലാം ഞങ്ങൾ ഓർക്കുന്നു. ക്യാൻസർ വൃക്ക രോഗികൾ ഇടയിൽ നടക്കുന്ന താവായ ദൈവമേ, തകർന്നിരിക്കുന്നവരുടെ നടുവിൽ നടക്കുന്ന അനവധി ശുശ്രൂഷകളുണ്ടല്ലോ, എല്ലാത്തിനും അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. ഈ ദേശം മുഴുവൻ തന്നെ മാലാഖമാരാൾ കാവൽ ചെയ്തിരിക്കാൻ സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച വിഷയങ്ങൾ അങ്ങ് ശ്രദ്ധ വെച്ച് കേട്ടു. ഞങ്ങളുടെ ചെവിയെ നട്ട ദൈവം കേട്ടിരിക്കുന്നു, അങ്ങ് മറുപടി അയച്ചിരിക്കുന്നു കർത്താവേ. അടിയങ്ങളുടെ ആരുടെയും കുറവുകൾ ഓർക്കരുതേ. വിട്ടുപോയ വിഷയങ്ങളിൽ തമ്പുരാൻ പ്രവർത്തിക്കണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള പ്രാർത്ഥന കരുണയോടെ കേൾക്കുമാറാകണമേ.
അത്രയും ബഹുമാനവും സ്നേഹവുമുള്ള ജ്യോതിഷത്തൻ ദേവിഡച്ചൻ ജിജിയച്ചൻ, ദൈവവേലയിലായിരിക്കുന്ന ദൈവദാസന്മാർ ദാസിമാർ, പ്രിയ ദൈവജനമേ, ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചോളട്ടെ. ഈ ആത്മീക തരംഗ കൂട്ടായ്മയിൽ വന്ന് സംബന്ധിക്കുവാൻ ദൈവം അനുവദിച്ചതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഇതിലേക്ക് ക്ഷണിച്ച ബഹുമാനപ്പെട്ട ജ്യോതിഷനോടുള്ള കടപ്പാടും സ്നേഹവും അറിയിച്ചു കൊള്ളട്ടെ. മണി 12 കഴിഞ്ഞു. വന്നിരുന്ന സമയം മുതൽ സമയമെങ്ങനെ പോയി എന്നറിഞ്ഞില്ല. അത്രമാത്രം ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു സമയമായിരുന്നു. അനേകർക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്തു, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നാം കാണാത്തവരെ, അറിയാത്തവരെ, എന്നാൽ ദൈവസന്നിധിയിൽ ഈ പ്രാർത്ഥനകളെല്ലാം എത്തിയിട്ടുണ്ട്. അവൻ തൻ്റെ തുരുത്തിയിൽ നമ്മുടെ കണ്ണുനീരെല്ലാം ആക്കി വച്ചിട്ടുണ്ട്. തക്ക സമയത്ത് മറുപടി തരും. അത് ദൈവഹിതപ്രകാരമുള്ള മറുപടിയായിരിക്കും. വേറെ ഒരു കാര്യം ഞാനിവിടെ ശ്രദ്ധിച്ചത്, പതിവ് പോലെ ഈ കൂട്ടായ്മയ്ക്കും ഞങ്ങൾ സഹോദരിമാരാണ് കൂടുതൽ. അപ്പോൾ ഞാൻ ഓർത്തു, എവിടെ ചെന്നാലും ഇങ്ങനെയാണ്, ആത്മീയമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സഹോദരിമാരാണ് കൂടുതൽ. സ്വർഗത്തിൽ ചെല്ലുമ്പോഴും ഒരു പക്ഷേ അങ്ങനെ തന്നെയായിരിക്കും. എന്നാൽ ഒരു മാതാവിൻ്റെ കണ്ണുനീർ, പ്രാർത്ഥന, ഇതിനെല്ലാം വലിയ വിലയാണ്. അത് വിശ്വസ്തമായിട്ട് ആരും കാണാതെ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം, ജീവൻ ധന്യമായിരിക്കും. ഇന്ന് മധ്യസ്ഥ പ്രാർത്ഥനയിൽ സംബന്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരു പെൺകുട്ടിയുടെ ചരിത്രം എന്നെ പ്രത്യേകം എൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചു. 24 വയസ്സുള്ള, ഒരു മാസം മാത്രം വിവാഹം കഴിഞ്ഞിട്ടൊരു മാസം RCCL കഴിയുന്നു. പെട്ടെന്ന് എൻ്റെ ചിന്തകൾ 18 വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോയി. എൻ്റെ മകൾ മെഡിസിൻ പഠിച്ചു കഴിഞ്ഞു. PG ചെയ്യുന്ന സമയത്ത് അവളുടെ വിവാഹം കഴിഞ്ഞു.
വിവാഹം കഴിഞ്ഞ് ഒരു വർഷം ആയപ്പോൾ അവളുടെ ഭർത്താവിന് ക്യാൻസറാണെന്ന് ഡയഗ്നോസ് ചെയ്തു. ഞാനിതെന്തിനാണ് ഇവിടെ പറയുന്നത് പറയണമെന്നൊന്നും ചിന്തിച്ചതല്ല. എന്നാൽ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. പിന്നെ ദൈവസന്നിധിയിൽ നന്ദി കേടും ഞാൻ കാണിക്കരുതല്ലോ. അവൻ സി എം സി വെല്ലൂർ മെഡിക്കൽ കോളേജിലെ ബെസ്റ്റ് സ്പോർട്സ്മാൻ അവാർഡും മേടിച്ച ആരോഗ്യമുള്ള ഒരു ആൺകുട്ടിയായിരുന്നു. ഒരു തകരാറുമില്ലായിരുന്നു വിവാഹം ചെയ്യുമ്പോൾ. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു ചുമ, വലിയ സിംറ്റംസ് ഒന്നുമില്ല. ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസർ. എൻ്റെ മകൾ എന്നോട് ചോദിച്ചു, അമ്മ വൈ, അമ്മ വൈ ഈസ് ഇറ്റ് ലൈക്ക് ദിസ്? ഞാൻ പറഞ്ഞു, കുഞ്ഞെ, ഗോഡ് ഹാസ് ചോസൺ യു. ദൈവം നിന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മറ്റുള്ളവർക്കൊരു സൈൻ പോസ്റ്റായിട്ട്, ദൈവനാമ മഹത്വത്തിനായിട്ട് നിനക്കൊരു ദൈവമുണ്ട്. അവൻ സർവശക്തനാണ്. നീ അവനെ സ്നേഹിക്കുന്നു. എന്ത് നിനക്ക് സംഭവിച്ചാലും നീ അവനെ തള്ളിപ്പറയത്തില്ല എന്ന് ലോകം കാണേണ്ടതിന്, നിൻ്റെ ഫ്രണ്ട്സ് കാണേണ്ടതിന് നിന്നെ തിരഞ്ഞെടുക്കുവാൻ, ഇറ്റ് പ്ലീസ് ഗോഡ് ടു ചൂസ് യു. എൻ്റെ വായിൽ ദൈവം അപ്പോൾ തന്ന ഒരു വാക്കാണ്. ദൈവത്തിന് പ്രസാദമായി. എനിക്ക് അത്രേ പറയാനുള്ളായിരുന്നു. അത് ദൈവത്തിന് പ്രസാദമായി അവളെ തിരഞ്ഞെടുക്കുവാൻ. കാരണം ദൈവത്തിന് അവളിൽ വിശ്വാസമുണ്ടായിരുന്നു. ദൈവത്തെ അവൾ തള്ളിപ്പറയത്തില്ല. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ കൊണ്ടുവരും. സന്തോഷത്തിൻ്റേത്, ദുഃഖത്തിൻ്റേത്, പ്രയാസത്തിൻ്റേത് ഒക്കെ വരും. ഈ ലോക ജീവിതം സുഖ ദുഃഖ സമ്മിശ്രമാണ്. എന്നാൽ ഇതിനകത്ത് നാം നമ്മുടെ ദൈവത്തെ ആശ്രയിച്ച്, അവനെ മാത്രം നമ്പിക്കൊണ്ട്, വിശ്വാസത്തോടുകൂടി അവനെ പിൻപറ്റുമെങ്കിൽ ഈ ലോകത്തിൽ ധൈര്യത്തോടുകൂടി ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. കാരണം ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. നമ്മളിവിടെ കേട്ടതുപോലെ കരുണയുള്ള ഒരു ദൈവമാണ്. പിന്നെ നമുക്കെന്താ നല്ലതെന്ന് അവനറിയാം. ഈ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും കൂടുതൽ പിൻപറ്റുവാനും കൂടുതൽ പ്രാർത്ഥിക്കുവാനും നമുക്ക് തീരുമാനിക്കാം. വർഷത്തിൻ്റെ അവസാനം വന്നിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ പുതുവർഷം, പുതിയ വർഷം തുടങ്ങുകയാണ്. ദൈവമേ, നിന്നെ കൂടുതൽ സ്നേഹിക്കുവാൻ, നിന്നെ കൂടുതൽ പിൻപറ്റുവാൻ, നിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാൻ, നിന്നെ പ്രസാദിപ്പിക്കുവാൻ, ലോകത്തെ പ്രസാദിപ്പിക്കുന്നവരായിട്ടല്ല, നമ്മുടെ സ്നേഹിതരെ പ്രസാദിപ്പിക്കുന്നവരായിട്ടുമല്ല. പിന്നെ എൻ്റെ ദൈവം, എന്നെ വിളിച്ച ദൈവം, എന്നെ സൃഷ്ടിച്ച ദൈവം, എന്നെ തിരഞ്ഞെടുത്ത ദൈവം, എന്നെ രക്ഷിച്ച ദൈവം, അവനു വേണ്ടി എൻ്റെ ദൈവത്തിന് പ്രസാദം വരുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ചിന്തിച്ച് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു തീരുമാനമെടുക്കാം. തീർച്ചയായിട്ടും ദൈവം നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. ഇന്ന് തീക്ഷ്ണതയുള്ള വിശ്വാസത്തിൻ്റെ ഉടമയായ ഒരു സ്ത്രീയുടെ ചരിത്രമാണ് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾ ആവശ്യക്കാരിയായിരുന്നു. എന്നാൽ എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നിട്ടും അവൾ പിന്മാറിയില്ല. പിന്നെയും വിശ്വാസത്തോടുകൂടി അവൾ മിശിഹായെ പിൻപറ്റി. മത്തായിയുടെ സുവിശേഷം 15:21-31 വാക്യങ്ങൾ. ഞാൻ ഇത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയ ഭർത്താവിനോട് ഞാൻ ചോദിച്ചു, സാധാരണ നമ്മൾ ഒരു വാക്യമല്ലേ വായിക്കാറുള്ളൂ, ഈ മുഴുവൻ ഭാഗവും കൂടെ വായിക്കാറില്ലല്ലോ. അപ്പോൾ എൻ്റെ പ്രിയ ഭർത്താവിനോട് പറഞ്ഞു, അതൊക്കെ പഴയ കാലത്താണ്. പണ്ട് എല്ലാവർക്കും ദൈവവചനമൊക്കെ നല്ല തിട്ടമായിരുന്നു. ഇന്ന് പലർക്കും പകുതിക്കാര്യം അറിയത്തില്ല. അതുകൊണ്ട് മുഴുവൻ വായിച്ചെങ്കിലേ അത് മനസ്സിലാകത്തുള്ളൂ, ആ സംഭവം എന്താണെന്ന് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും ഒരു ചെറിയ പാസേജാണ്, ഞാനത് വായിക്കുകയാണ്. 21 മുതലുള്ള വാക്യങ്ങൾ, മത്തായിയുടെ സുവിശേഷം 15:21.
യേശു അവിടം വിട്ടു സോർ സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി. ആ ദേശത്ത് നിന്ന് ഒരു കനാന്യ സ്ത്രീ വന്ന് അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. അവൻ്റെ ശിഷ്യന്മാർ അടുക്കെ വന്ന്, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് വരുന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. അതിനു അവൻ, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. എന്നാൽ അവൾ വന്ന്, കർത്താവ് എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അവനോ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് നന്നല്ല എന്നുത്തരം പറഞ്ഞു. അതിനു അവൾ, അതെ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളിവിടെ വന്നിരുന്ന സമയം മുതൽ ഇതുവരെയും നിൻ്റെ സാന്നിധ്യം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിനായിട്ട് സ്തോത്രം. ഹോവയുടെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയും അവൻ്റെ വലത്തു ഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ടല്ലോ. കർത്താവേ, നിന്നിലുള്ള ആശ്രയത്തിൽ, നിന്നിലുള്ള വിശ്വാസത്തിൽ ഇനിയും വളരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പങ്കിടുമ്പോൾ കർത്താവേ, നിൻ്റെ ആത്മാവ് ഞങ്ങളോട് സംസാരിക്കണമേ. അടിയൻ്റെ വായിലെ വാക്കുകൾ, ഹൃദയത്തിലെ ധ്യാനം എല്ലാം അങ്ങേക്ക് പ്രസാദവും ദൈവജനത്തിന് പ്രയോജനവും ആക്കി തീർക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോട് കേൾക്കണമേ. ആമേൻ. ഞാൻ പറഞ്ഞത് മുഴുവൻ പൂർത്തീകരിച്ചില്ല. എൻ്റെ മരുമകന് ദൈവം സൗഖ്യം കൊടുത്തു. ഇന്ന് ഒരു പീഡിയാട്രിക് സർജനായിട്ട് അവൻ വെല്ലൂർ CMC വർക്ക് ചെയ്യുന്നു. ചില അമ്മമാരെന്നെ ഇങ്ങനെ നോക്കുന്നു, എന്നിട്ടെന്തു പറ്റി എന്നൊരു ചോദ്യചിഹ്നം. അതുകൊണ്ടാണ് ഞാൻ അതങ്ങ് പൂർത്തീകരിച്ചത്. ദൈവത്തിന് കരുണ തോന്നി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കരുണ തോന്നി സൗഖ്യം കൊടുത്തു. ഈ കനാന്യ സ്ത്രീയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ദൈവം അവളെക്കുറിച്ച്, കർത്താവായ യേശുക്രിസ്തു അവളെക്കുറിച്ച് പറയുന്നത്, നിൻ്റെ വിശ്വാസം വലിയത് എന്നാണ്. ശിഷ്യത്വത്തിൻ്റെ പദവി സ്വീകരിച്ച് നാളുകളായി തന്നോടുകൂടെ സഞ്ചരിക്കുന്ന ശിഷ്യഗണത്തെ അല്പവിശ്വാസികളെ എന്ന കർത്താവ് സംബോധന ചെയ്യുന്നത്. എന്നാൽ ഇസ്രായേൽ പൗരതയോട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കനാന്യ സ്ത്രീ, ഒരു ജാതീയ സ്ത്രീ, സർപ്പനോക്യക്കാരി, അവളെ നോക്കി കർത്താവ് പറയുകയാണ്, നിൻ്റെ വിശ്വാസം വലിയത്. ക്രിസ്തീയ ജീവിതം ആരംഭിക്കുന്നത് തന്നെ വിശ്വാസത്താലാണ്, പ്രവൃത്തിയാലേ അല്ല. കർമ്മം ചെയ്ത് എന്തോ നേടി, രക്ഷ നേടിയല്ല നാം ജീവിക്കുന്നത്. പിന്നെയോ നാം വായിക്കുന്നുണ്ട്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. വിശ്വാസത്താൽ ആരംഭം. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വീണ്ടും നാം വായിക്കുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലോ. എബ്രായലേഖനം 11 വിശ്വാസ വീരന്മാരുടെ ഒരു നീണ്ട പട്ടിക കാണാം. വിശ്വാസത്താൽ
മോശത്താൻ വളർന്നപ്പോൾ ലോകത്തിൻ്റെ തൽക്കാല ഭോഗങ്ങളെക്കാളും ദൈവജനത്തോടുകൂടി കഷ്ടം അനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. അബ്രഹാമിൻ്റെ ചരിത്രം നോക്കുമ്പോൾ വിശ്വാസത്താൽ സ്വന്തം പിതൃദേശം വിട്ട് തന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുന്നത്. ഒരു നീണ്ട ചരിത്രം നാം അവിടെ വായിക്കുന്നു. ചരിത്രം തുടരുകയാണ്, ഇന്നും തുടരുകയാണ്. നാം വിശ്വാസത്താൽ, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നാം ജീവിക്കുന്നു. കാണുന്നത് കൊണ്ടല്ല, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നാം 21-ാം വാക്യത്തിൽ ഈ അധ്യായത്തിൻ്റെ വായിക്കുന്നത്, യേശു അവിടം വിട്ട് സോർ സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി. ഈ സോർ സീദോൻ പ്രദേശം ജാതികളുടെ സ്ഥലമാണ്, ഇസ്രയേൽ ജനത്തിൻ്റെതല്ല. ഈ ജാതികളെക്കുറിച്ച് യഹൂദന്മാർ കരുതിയിരുന്നത് അവരെ നായ്ക്കൾ എന്ന പദം ഉപയോഗിച്ചു പോലും അവരെ സംബോധന ചെയ്യാൻ മടിക്കാഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം ഈ കനാന്യ സ്ത്രീയെപ്പറ്റി വായിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ യേശു സർവ്വലോകത്തിൻ്റെയും രക്ഷകനായിട്ടാണ് വന്നത്. അല്ലാതെ ഒരു പ്രത്യേക ജാതിയുടെയോ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെയോ അല്ല, സർവ്വലോകത്തിൻ്റെയും രക്ഷയ്ക്കായിട്ടാണ് അവൻ ഈ ലോകത്തിലേക്ക് വന്നത്. യേശു ഈ സോർ സീദോന്യ പ്രദേശത്തേക്ക് കടന്നു എന്ന് അറിഞ്ഞപ്പോൾ ഈ സീദോന്യ സ്ത്രീ, കനാന്യ സ്ത്രീ യേശുവിനെ കാണാനായിട്ട് അവിടേക്ക് ചെല്ലുന്നു. അവൾ ആ ദേശക്കാരിയാണ്. ഒന്നാമതായിട്ട് ആ സ്ത്രീ ചെയ്തത് എന്തെന്ന് നമുക്ക് നോക്കാം. വിശ്വാസത്തിൽ കർത്താവിൻ്റെ അടുക്കൽ തക്ക സമയത്ത് അവൾ ചെയ്യുന്നു. ദ ടൈമിങ്, സമയം. നാം എല്ലാം കാര്യങ്ങൾ നീക്കി വെക്കാൻ വലിയ മിടുക്കരാണ്. എന്നാൽ ഒരു ഒരു സമയമുണ്ട്, ആ ടൈമിംഗ് അനുസരിച്ച് ടൈം മാറ്റി വെക്കാതെ തക്ക സമയത്ത്. യേശു വരുന്നുവെന്ന് കേട്ടു, വന്നാൽ എനിക്കിപ്പം വയ്യ, പിന്നീടാകട്ടെ എന്നല്ല. ഈ ക്രിസ്തീയ ജീവിതത്തിൽ പിശാച് ഉപയോഗിക്കുന്ന ഏറ്റവും വലിയൊരു തന്ത്രമാണ് നമ്മുടെ നല്ല തീരുമാനങ്ങൾ പോലും ഓ ഇപ്പം വേണ്ട, പിന്നീടാകട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് മാറ്റിവെപ്പിക്കും. വേണ്ടെന്ന് നമ്മൾ പറയത്തില്ല, ഓ ഇപ്പം വയ്യ, പിന്നീടാവട്ടെ. എന്നാൽ അത് വലിയ അപകടമാണ്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, പ്രോക്രാസ്റ്റിനേഷൻ ഈസ് ദ തീഫ് ഓഫ് ടൈം. ഈ മാറ്റിവെക്കുക എന്ന് പറയുന്നതാണ് ടൈമിനെ എടുത്തുകൊണ്ട് പോകുന്ന പെരും കള്ളൻ. വേദപുസ്തകത്തിൽ സമയം തക്കത്തിൽ ഉപയോഗിച്ച രണ്ട് സ്ത്രീകളുടെ ചരിത്രമുണ്ട്. ഒന്ന് നമുക്കറിയാം, എസ്തർ രാജ്ഞി, ഒരു അനാഥ പെൺകുട്ടി. ഹദസ എന്നായിരുന്നു അവളുടെ പേര്. എന്നാൽ ദൈവത്തിൻ്റെ വലിയ പ്ലാനിൽ അവൾ അഹശ്വേരോഷ് രാജാവിൻ്റെ ധർമ്മപത്നിയായി. പല കാര്യങ്ങളും രാജ്ഞിയായതിന് ശേഷം കൊട്ടാരത്തിൽ അവൾ പലതും പുറത്ത് നടന്നു ഒന്നും അറിഞ്ഞില്ല. എന്നാൽ മോർദേഖായി പുറത്ത് ആ സമയത്ത് രട്ടിലും വെണ്ണീരിലും കിടക്കുകയാണ്. കാരണം യഹൂദജനത്തെ കൊല്ലുവാനായിട്ട് ഹാമാൻ രാജാവിൽ നിന്നും കൽപ്പന വാങ്ങിച്ച് ആ ദുഷ്ടത പ്രവർത്തിക്കുവാനായിട്ട് അവൻ ഒരുങ്ങി പുറപ്പെട്ടു. എന്നാൽ എസ്തർ രാജ്ഞി ഇതൊന്നും അറിയുന്നില്ല. ആ സമയത്ത് മോർദേഖായി വിവരം ധരിപ്പിച്ചപ്പോഴും അവൾ ഒഴികഴിവ് പറയുകയാണ്. അവൾ പറയുന്നുണ്ട്, ഈ സമയത്ത് എനിക്ക് രാജാവിനെ പോയി കാണാനൊക്കത്തില്ല, പെർമിഷൻ ഇല്ലാതെ ചെല്ലാനൊക്കത്തില്ല, അങ്ങനെ ചെന്നാൽ എൻ്റെ തല പോകുന്ന പരിപാടിയായത്. എന്നാൽ ആ സമയത്ത് മോർദേഖായി ഒരു കാര്യം പറയുന്നുണ്ട്, ഈ സമയത്ത് നീ മിണ്ടാതെ ഇരുന്നാൽ യഹൂദന് രക്ഷ എവിടെ നിന്നെങ്കിലും വരും, എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ദൈവത്തിന് നമ്മോടും പറയാനുള്ളത് ഇതാണ്. ഇതൊരു വല്ലാത്ത കാലഘട്ടമാണ്, എഴുന്നേറ്റ് പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണ്. അനേക കാര്യങ്ങൾ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് നാം ചിന്തിക്കുമ്പോഴും ദൈവത്തിന് ചില കാര്യങ്ങളൊക്കെ നമ്മെക്കുറിച്ച് പ്ലാനുണ്ട്. നാം മിണ്ടാതെ ഇരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും, പക്ഷേ നാം ആണ് നഷ്ടക്കാരായിത്തീരുന്നത്. ദൈവമേ, പുതുവർഷമാകുന്നു, ഒരു വർഷം അവസാനിക്കുന്നു, എൻ്റെ സമയം. ഇന്ന് ഇങ്ങനെ ആരോഗ്യത്തോടിരിക്കുന്നു, നാളെ എന്തെന്ന് നാം അറിയുന്നില്ല. അങ്ങനെയൊരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. എനിക്കറിയാം
കോവിഡിൻ്റെതായ ഭീതി വിട്ടുമാറിയിട്ടില്ല. ഇന്നും ഒരു പനിയോ ഒരു ചുമയോ ആരെങ്കിലും അടുത്തിരുന്ന് ചുമച്ചാൽ ഉടനെ അറിയാതെ എൻ്റെ മനസ്സിൽ കൂടെ പോയോ ഇത് കോവിഡാണോ എന്ന്. കാരണം അങ്ങനെ ഒരു ഒരു രണ്ട് രണ്ടര വർഷം ഇതിനകത്ത് ജീവിച്ച് എല്ലാം ഇപ്പോൾ സംശയമാണ്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ കൊച്ചുമക്കൾ സ്കൂളിൽ നിന്ന് വന്ന് ഒന്ന് മൂക്കൊലിപ്പുണ്ടായാൽ ഉടനെ അയ്യോ ഇത് കോവിഡാണോ സംശയമാണ്. ഇങ്ങനെ ഭീതി നിറഞ്ഞ ലോകത്തിൽ ഒരു വഴിയേ ഉള്ളൂ. എസ്തറിനോട് മൊർദെഖായി പറഞ്ഞതാ, നീ ഈ സമയത്തും ഉണ്ടാതെ ഇരുന്നാൽ യഹൂദൻ്റെ രക്ഷ ഇവിടെ നിന്നെങ്കിലും വരും. നാം ഓർക്കണം, നമ്മുടെ ദേശത്തിന് വേണ്ടി നാം ഇടിവിൽ നിൽക്കുവാൻ ബാധ്യസ്ഥരാണ്. എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് ഒരു പക്ഷേ ഈ കൊച്ചു കേരളത്തിലിരുന്നുകൊണ്ട് നമുക്ക് വലിയ അറിവില്ലായിരിക്കാം. എന്നാൽ പലതും പലതും മനസ്സിലാക്കുന്നുണ്ട്. ഇതിനൊക്കെ എന്താ പ്രതിവിധി? ഞാൻ വിശ്വസിക്കുന്നത് എസ്തർ രാജ്ഞിയെപ്പോലെ ആദ്യമേ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. അവൾ തൻ്റെ ദാസിമാരുമായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് നാം വായിക്കുന്നു. മൊർദെഖായി തൻ്റെ വളർത്തച്ഛനും പറഞ്ഞു വിടുന്നുണ്ട്, നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുക. ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ, കൂടിവരവുകൾ അല്ല, ആരും കാണാതെ നമ്മുടെ ഭവനത്തിലിരുന്നുള്ള പ്രാർത്ഥനകൾ, ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ. ഓ ഇന്ന് വയ്യ നാളെയാകട്ടെ എന്ന് വെക്കരുതേ. ടൈമിങ് ഈസ് ഇമ്പോർട്ടൻ്റ്. നമ്മുടെ സമയം പാഴാക്കാതെ എന്തിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്? ഇന്ന് എന്തിനാണ്, ഏതാണ് ഞാൻ ചെയ്യേണ്ടത്, എൻ്റെ ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്, അത് ചെയ്യുവാനായിട്ട് നാം മുന്നോട്ട് വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ ആഗ്രഹങ്ങളെയും നമ്മുടെ അഭിലാഷങ്ങളെയും മാനിക്കും. അവനെ മാനിക്കുവാനുള്ള അവസരങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ തരും. എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊരു ഒരു സിസ്റ്ററിൻ്റെ സിസ്റ്റർ ഒരു സി എസ് ഐ സിസ്റ്ററായിരുന്നു. അവരുടെ വായിൽ നിന്നും ചില നല്ല വാക്കുകൾ കേട്ടിട്ടുണ്ട്. ഒരു ബൈബിൾ സ്റ്റഡിക്ക് ഞാൻ പോയതാണ്. അവർ സ്ത്രീകളോടായിട്ട് പറയുന്ന ഒരു വാക്കാണ്, നിങ്ങളുടെ ചിലന്തി വലയും പൊടിയും കുറച്ചവിടെ ഇരിക്കട്ടെ, അതെല്ലാം നീക്കി വൃത്തിയാക്കി കുക്കിങ്ങും കഴിഞ്ഞ് നിങ്ങൾക്ക് ദൈവത്തിന് കൊടുക്കാൻ സമയം കാണത്തില്ല, ദൈവിക ശുശ്രൂഷയ്ക്കും നിങ്ങൾക്ക് സമയം കാണത്തില്ല, ഒരു മീറ്റിങ്ങിന് വരാനും സമയം കാണത്തില്ല, ഒരു കൂട്ടായ്മയെ സംബന്ധിക്കാനും സമയം കാണത്തില്ല. നിങ്ങളാരും അങ്ങനെയല്ല, അങ്ങനെയായിരുന്നെങ്കിൽ ഇന്നിവിടെ കാണത്തില്ലായിരുന്നു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ചിലരുണ്ട് ഇത് കഴിഞ്ഞിട്ട് അവർക്ക് മറ്റ് ദൈവിക കാര്യങ്ങൾക്കൊന്നും സമയമില്ല. നമ്മുടെ ബിസിനസ് കഴിഞ്ഞിട്ട് പിന്നെ ദൈവിക ബിസിനസ്സിന് സമയമില്ല. അതല്ല ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. ചിലതൊക്കെ അവിടെ ഇരിക്കട്ടെ, അത്യാവശ്യമില്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെ. നമുക്ക് ദൈവിക കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് മുമ്പോട്ട് പോകാം, ദൈവം മാനിക്കും. എസ്തറിൻ്റെ ആ തീരുമാനം, എസ്തറ് മനസ്സ് മാറി, അവൾ പറഞ്ഞു ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ എന്ന് പറഞ്ഞ് അഹശ്വേരോശ് രാജാവിൻ്റെ മുമ്പിലേക്ക് പോയി. രാജാവ് അവളെ സ്വീകരിച്ചു, അവളുടെ ആഗ്രഹം ചെയ്തു കൊടുത്തു. യഹൂദ ജാതിയുടെ വിടുതലിന് അത് കാരണമായി തീർന്നു. ഒരു അനാഥ പെൺകുട്ടി ഒരു തീരുമാനം തക്ക സമയത്തെടുത്തപ്പോൾ ഒരു ജാതിയെ മുഴുവനും രക്ഷിക്കുവാൻ ദൈവം അവളെ ഉപയോഗിച്ചു. കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കും, പക്ഷേ അത് ചെയ്യുവാൻ, ദൈവത്തിന് വേണ്ടി അത് ചെയ്യുവാൻ ദൈവം നമ്മയും പ്രാപ്തരാക്കും. പക്ഷേ നമ്മുടെ തീരുമാനം നാളെയാകട്ടെ എന്നുള്ളതാകരുത്. പിന്നെയോ ഇന്ന് ദൈവം അത് ആഗ്രഹിക്കുന്നെങ്കിൽ ഞാനത് ഇന്ന് ചെയ്യും. വേറൊരു സ്ത്രീരത്നമാണ് അബിഗെയിൽ. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ് അബിഗെയിൽ. ഈ അബിഗെയിൽ എന്ന പദത്തിൻ്റെ അർത്ഥം കോസ് ഓഫ് ജോയ്, സന്തോഷകാരണം, സന്തോഷത്തിനുള്ള കാരണം. പക്ഷേ അവളുടെ ജീവിതം, കുടുംബജീവിതം മുഴുവനും ദുഃഖമാണ്. ഒരു സന്തോഷവും അവിടെ ഇല്ല. അവളുടെ ഭർത്താവ് നാബാൽ. ആ നാബാൽ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ഭോഷത്വമാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ കുടുംബജീവിതം മുഴുവനും ദുഃഖമാണ്. കാരണം ഒരു ഭോഷത്വത്തിൻ്റെ കൂടെ ജീവിക്കുന്നത്. എന്നാൽ അതിനെപ്രതി അവൾ ആ വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നത് നമ്മൾ കാണുന്നില്ല. എന്നാൽ ബുദ്ധിയോടുകൂടി അത് കൈകാര്യം ചെയ്യുന്ന കാണാം. ചിലരൊക്കെ ചിരിക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ചില സ്ത്രീകളുടെയൊക്കെ മുഖത്തൊരു ചിരി കാണുന്നുണ്ട്.
നമ്മുടെ കുടുംബാന്തരീക്ഷം എങ്ങനെയാണേലും ഏതാണെങ്കിലും ആ കുടുംബാന്തരീക്ഷത്തെ സമാധാനത്തോട് കൊണ്ടുപോകുവാൻ, ബുദ്ധിയോടുകൂടി കൊണ്ടുപോകുവാൻ, ദൈവകൃപയോടുകൂടി കൊണ്ടുപോകുവാൻ നാം ബാധ്യസ്ഥരാണ്. ഈ അബിഗയിലിൻ്റെ ചരിത്രം നോക്കുമ്പോൾ നമുക്കറിയാം ദാവീദിന് ഒരു ആവശ്യമുണ്ടായി. നാബാൽ ഒരു ധനികനായിരുന്നു, പോഷത്തൊക്കെ ആയിരുന്നെങ്കിലും ധനികനായിരുന്നു. അപ്പോൾ ആടുകളുടെ രോമം കത്തിരിക്കുന്ന ഉത്സവത്തിന് അതിൻ്റെ പങ്ക് ചോദിച്ച് ദാവീദ് തൻ്റെ ദാസന്മാരെ അയക്കുന്നു. പക്ഷേ ഈ നാബാൽ അവരെ വഴക്ക് പറഞ്ഞ് ദാവീദ് ആർ, ഇശായിയുടെ പുത്രൻ ആർ, ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അവരെ തിരിച്ചയക്കുന്നത് കാണാം. ഈ വിവരം നമ്മുടെ അബിഗയിൽ അറിഞ്ഞു. അറിഞ്ഞപ്പോൾ മനസ്സിലായി കാര്യം പന്തിയല്ല. ആ സമയത്തെങ്ങനാണ് കാര്യങ്ങൾ നീക്കേണ്ടത് എന്ന് ദൈവമാണ് അവൾക്ക് ആലോചന പറഞ്ഞു കൊടുത്തത്, അവൾക്ക് ബുദ്ധി കൊടുത്തത്. ദാവീദ് നാബാലിനെയും കുടുംബത്തെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചു. എന്നാൽ ഇതറിഞ്ഞ അബിഗയിൽ തൻ്റെ കഴുതയ്ക്ക് കോപ്പിട്ട് അവൻ അപ്പവും മുന്തിരിയടയും എല്ലാ ഭക്ഷണ സാധനങ്ങളുമായിട്ട് മുമ്പേ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ദാവീദ് വരുന്നു. ദാവീദിനെ കണ്ടപ്പോഴേ കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങുന്നു, സാഷ്ടാംഗം വീണ് നമസ്കരിക്കും. ഒരു സ്ത്രീയുടെ വിവേകമാണ് അവിടെ കാണുന്നത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ആരാണെങ്കിലും ദൈവം തരുന്ന ഒരു വിവേകമുണ്ട്, ദൈവം തരുന്ന ഒരു തിരിച്ചറിവുണ്ട്. അത് നമ്മുടെ സ്വന്തം മിടുക്കല്ല, സ്വന്തം സാമർഥ്യമല്ല, അതുകൊണ്ടൊന്നും ജീവിക്കാൻ സാധിക്കത്തില്ല. എന്നാൽ ദൈവത്തിൽ നിന്നും കൃപ മേടിച്ച് മുമ്പോട്ട് പോകുമ്പോൾ, സമയം തക്കത്തിൽ ഉപയോഗിക്കുമ്പോൾ അതിന് ഫലമുണ്ടാകും. അബിഗയിൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു, ബാക്കി കാര്യങ്ങൾ നമുക്കറിയാം. എന്നിട്ട് ആ സമയത്ത് ഇതൊന്നും അവൾ നാബാലിനോട് പറയുന്നില്ല, വളരെ ബുദ്ധിയോടെയാണ്. വീണ്ടും പിറ്റേ ദിവസം വീഞ്ഞിറങ്ങിയപ്പോൾ എന്നാണ് നാം ബൈബിളിൽ വായിക്കുന്നത്, വിവരമൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ നാബാലിൻ്റെ ഹൃദയം സ്തംഭിച്ചു. ഒരു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നായിരിക്കും. അങ്ങനെ അവൻ മരിക്കുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. ഞാൻ എന്തിനാണ് ഈ രണ്ട് സ്ത്രീകളുടെയും കാര്യം പറഞ്ഞത്? ഈ കനാന്യ സ്ത്രീയെപ്പോലെ തന്നെ എസ്തറും അബിഗയിലും തങ്ങളുടെ സമയം തക്കത്തിൽ ഉപയോഗിച്ചു. അതുകൊണ്ട് അവർക്ക് പ്രതിഫലവും ലഭിക്കുന്നു, അവരുടെ ജീവിതത്തിന് നന്മയ്ക്കായിട്ട് ആയിത്തീരുന്നു. പ്രായോഗിക വിശ്വാസം അവസരങ്ങളെ പാഴാക്കുന്നില്ല. ഇവിടെ ഈ കനാന്യ സ്ത്രീ, അവളുടെ തീക്ഷ്ണതയുള്ള വിശ്വാസം യേശുവിൻ്റെ ആ ദേശത്തുള്ള സാന്നിധ്യത്തെ പ്രയോജനപ്പെടുത്തുന്നു. രണ്ടാമതായിട്ട് ഈ സ്ത്രീയെപ്പറ്റി നമ്മൾ വായിക്കുമ്പോൾ, അവളുടെ വിശ്വാസത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ, വിശ്വാസത്തോടുകൂടി അവൾ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണാം. 22-ാമത്തെ വാക്യം, അവൾ നിലവിളിച്ചു എന്നാണ് നാം വായിക്കുന്നത്. ആ സ്ത്രീയുടെ പ്രാർത്ഥനയുടെ ശക്തി, അവൾ നിലവിളിച്ചു, ആ വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഹൃദയനുറുക്കത്തോടും ആവശ്യബോധത്തോടും കൂടെ നാം പ്രാർത്ഥിക്കുമ്പോൾ, കാലതാമസം വരുത്തിയാലും പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഒരുപക്ഷെ ഉടനെ ഉത്തരം കിട്ടിയില്ല എന്ന് വരാം, എന്നാൽ കാലതാമസം വരുത്തിയാലും പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്ന ദൈവം. വിശുദ്ധ അഗസ്തീനോസിനെ പറ്റി നാം എല്ലാം കേട്ട് കാണുമല്ലോ. വിശുദ്ധ മോണിക്ക എന്ന അമ്മ, അവൻ്റെ അമ്മ വർഷങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ദുർമാർഗിയായ അഗസ്തീനോസ് വിശുദ്ധ അഗസ്തീനോസായിട്ട് മാറുന്നത്. നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ള ഏതെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മടുത്തു പോകാതെ വീണ്ടും പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവം നമുക്ക് മാതൃകകളെ വേദപുസ്തകത്തിൽ തന്നിരിക്കുന്നു, സഭാ ചരിത്രത്തിൽ തന്നിരിക്കുന്നു. ഈ വിശുദ്ധ മോനിക്ക എന്ന അമ്മ അതിന് ഒരു മാതൃകയാണ്. അവരുടെ പ്രാർത്ഥന വ്യക്തമായില്ല. ഹന്നായുടെ പ്രാർത്ഥന പലരും ഇവിടെ സൂചിപ്പിച്ചു. മക്കളില്ല എന്ന് പറഞ്ഞ് അവളെ വിഷമിപ്പിച്ചപ്പോൾ
പിന്നെ ഞാൻ വിഷമിപ്പിച്ചു. ഒരു പക്ഷേ അവരുടെ ലോകവും അവളെ അപമാനിച്ച് കാണും. എന്നാൽ അവൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു. ദൈവം അവളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കുകയും ചെയ്തു. മൂന്നാമതായിട്ട്, ഈ വിശ്വാസം ദൈവത്തിൻ്റെ നിശബ്ദതയിൽ നിരാശപ്പെടുന്നില്ല. നാം 23 വാക്യത്തിൽ എന്താ വായിക്കുന്നത്? വളരെ ആത്മാർത്ഥമായി നിലവിളിച്ചുവെങ്കിലും അവൻ അവളോട് ഒരു വാക്കും പറഞ്ഞില്ല. അവൻ അവളോട് ഒരു വാക്ക് ഉത്തരം പറഞ്ഞില്ല. എന്താ കർത്താവ് അങ്ങനെ ചെയ്തത്? ഒരു വാക്കും പറയാതെ മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ അങ്ങനെ പോയിട്ടും അവൾ നിരാശപ്പെടുന്നില്ല. വീണ്ടും അവൾ പിന്തുടരുകയാണ്. അപ്പോൾ ഞാൻ ഓർത്തു, ഈ സ്ഥാനത്ത് ഞാനായിരുന്നു എന്ത് ചെയ്തേന്ന്. കർത്താവിനെ പിന്തുടരുക, വിശ്വാസത്തോട് പിന്തുടരുക, ഉത്തരം ലഭിക്കും എന്നുള്ള വലിയ പ്രതീക്ഷയോടെയാണ്. പക്ഷേ കർത്താവ് ഒരു വാക്ക് പോലും പറയുന്നില്ല. നമ്മളായിരുന്നു എന്ത് ചെയ്തേന്ന്. എൻ്റെ വിചാരം പകുതി പേരും തിരിച്ചങ്ങ് വീട്ടിൽ പോയേനെ. ഇങ്ങനെ ഒന്നും പറയുന്നില്ല, പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്? എന്നാൽ മടുത്തു പോകാതെ വീണ്ടും വീണ്ടും അവൾ ആ മിശിഹായുടെ പിന്നാലെ വിശ്വാസത്തോടുകൂടെ, തീക്ഷ്ണതയുള്ള വിശ്വാസത്തോടുകൂടി അവനെ പിൻപറ്റിയപ്പോൾ അവൻ്റെ അവളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നു. നാലാമതായിട്ട്, മടുത്തു പോകുന്ന സാഹചര്യത്തിലും യേശുവിനെ പിൻപറ്റുകയും തളരാതെ അപേക്ഷിക്കുകയും ചെയ്യുന്ന വിശ്വാസം. മടുത്തു പോകുന്ന സാഹചര്യത്തിലും അവൻ അവളോട് ഒരു വാക്കും പറഞ്ഞില്ല. എന്നിട്ടും എന്തോ അവൾ ചെയ്തത്, അവൻ തന്നെയുമല്ല അവൻ്റെ ശിഷ്യന്മാരും അവൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് വരുന്നു, അവളെ പറഞ്ഞയക്കണമേ. സാധാരണ ശിഷ്യന്മാർ ചെയ്യുന്ന ഒരു കാര്യമാണ് അവളെ അങ്ങ് പറഞ്ഞ. എളുപ്പമുണ്ടല്ലോ, നമുക്കൊരു ഭാരവുമില്ല. ചിലതൊക്കെ ഏറ്റെടുത്താൽ, ചില നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ അത് ചിലപ്പോൾ നമുക്കൊരു ഭാരമാണ്. ഉള്ളിൽ നല്ല ആഗ്രഹങ്ങളോടുകൂടി, നല്ല വിഷനോടുകൂടി ഒക്കെ പലതും പലതും തുടങ്ങും. പിന്നെ അപ്പോഴൊക്കെയും നമ്മെ പിടിച്ച് നിർത്തേണ്ടത്, നിലനിർത്തുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദൈവമേ, നീ പറഞ്ഞിട്ടാണല്ലോ, നീയാണല്ലോ ഇതിൽ ആരംഭിച്ചത്, തുടരുവാൻ നീ സഹായിക്കും. ഇന്ന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, എങ്കിലും ഞാൻ മടുത്തു പോകുന്നില്ല. ഈ കനാന്യ സ്ത്രീ മടുത്തു പോയില്ല. സാമാന്യ ബുദ്ധി അനുസരിച്ച് മടുത്തു പോകേണ്ടതാ, പക്ഷേ അവൾ മടുത്തു പോകാതെ വീണ്ടും കർത്താവിനെ പിന്തുടരുന്നതായിട്ട് കാണാം. ഈ 24 വാക്യത്തിൽ കർത്താവ് ഒരു കാര്യം പറയുന്നത് കാണാം. ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴും അവൾ എന്തോ പറയുന്നത്, കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. എന്നെ അയച്ചിട്ടില്ല, നിങ്ങളുടെ അടുത്തോട്ടൊന്നും എന്നെ അയച്ചിട്ടില്ല, നിൻ്റെ മകളെ സൗഖ്യമാക്കുന്നത് എൻ്റെ ജോലിയല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ടും വീണ്ടും അവൾ പുറകെ നടക്കുക, മടുത്തു എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു എന്ന്, അവനെ ആരാധിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പടിയും കൂടെ മുമ്പോട്ടാണ്. വെറുതെ പിന്തുടരുക മാത്രമല്ല, വീണ്ടും അവൻ്റെ പുറകെ പോയി അവനെ നമസ്കരിച്ചു. 5 ഈ സ്ത്രീയുടെ വിശ്വാസം വിനയമുള്ള ഒരു ഹൃദയത്തിൽ നിന്നുമാണ് ഉളവായത്. പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം വിനയമുള്ള ഒരു ഹൃദയം. അത് പ്രിറ്റൻഷനല്ല, മറ്റുള്ളവരെ കാണിക്കുന്ന വിനയമല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവമേ എനിക്ക് അർഹതയില്ല, ഇതിനൊന്നും എനിക്ക് യോഗ്യതയില്ല, എങ്കിലും നീ കരുണ കാണിക്കണേ, നിൻ്റെ കരുണയുടെ മുമ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്, നീ എന്നോട് കൃപ തോന്നണമേ. അതാണ് യഥാർത്ഥ വിനയമുള്ള സ്ത്രീയുടെ ആ ഹൃദയം. 26 വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, അവനോ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടു കൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ എന്തോ അവിടെ ഉദ്ദേശിക്കുന്നത്, അവളെ പരസ്യമായിട്ട് തരം താഴ്ത്തുന്ന ഒരു അനുഭവമായിരുന്നു. എങ്കിലും
അവൾ പിന്മാറുന്നില്ല. കർത്താവിനോടുള്ള ആദരവും ബഹുമാനവും കുറയുന്നതുമില്ല. യേശു അത് പറഞ്ഞപ്പോൾ അവളുടെ മറുപടി ഒന്ന് ശ്രദ്ധിച്ചേ. 27 വാക്യത്തിൻ്റെ 2 ഭാഗം: ശരി തന്നെ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുവല്ലോ എന്ന് പറഞ്ഞു. വിനയമുള്ള ഒരു ഹൃദയത്തിന് മാത്രമേ അങ്ങനെ പറയാനൊക്കത്തുള്ളൂ. എന്തുവാ കർത്താവ് പറയുന്നത്? മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കത്തില്ലെന്ന്. ഉടനെ അവളെന്തോ പറയുന്നത്? കർത്താവേ, നായ്ക്കുട്ടികളും യജമാനൻ്റെ മേശയ്ക്കൽ നിന്ന് വീഴുന്ന അപ്പം നുറുക്കുകൊണ്ട് ജീവിക്കുന്നുണ്ടല്ലോ. കർത്താവ് നായ്ക്കുട്ടി എന്ന് പറയുമ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം, ഈ പെറ്റ് ഡോഗ്സ് ഉണ്ടല്ലോ, വളർത്തുനായ്, ആ പദം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ അവൾ തിരിച്ചു പറയുമ്പോൾ, നായ്ക്കുട്ടികൾ യജമാനൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പം നുറുക്കുകൊണ്ടാണല്ലോ കഴിയുന്നത് എന്ന് പറയുമ്പോൾ, അവൾ തന്നെക്കുറിച്ച് തന്നെ പറയുന്നത് ഒരു തെരുവ് നായായിട്ടാണ്, ഒരു സ്ട്രീറ്റ് ഡോഗ്, ഒരു സ്ട്രേ ഡോഗ്. ആരും ഓമനിച്ച് വളർത്തുന്ന നായ്ക്കുട്ടിയൊന്നുമല്ല. പിന്നെ ഈ തെരുവിൽ കൂടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സ്ട്രീറ്റ് ഡോഗ്. കർത്താവെ, നീ പറയുന്ന ഒരു നായ്ക്കുട്ടി പോലും അല്ല ഞാൻ. ഞാൻ വെറും തെരുവ് നായ, എങ്കിലും നിൻ്റെ മേശയ്ക്കൽ നിന്ന് വീഴുന്ന അപ്പം നുറുക്കുകൊണ്ട് ഞാൻ ജീവിച്ചോളാം എന്നോട് കരുണ തോന്നണമേ. എന്ത് വിനയമുള്ള ഒരു ഹൃദയം! നമ്മിൽ നിന്നെല്ലാം ദൈവം ആഗ്രഹിക്കുന്നത് വിനയമുള്ള ഒരു ഹൃദയമാണ്. ബില്ലി ഗ്രഹാം ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, 7 Deadly Sins എന്ന അതിൻ്റെ പേര്. 7 മാരകമായ പാപങ്ങൾ. അതിലദ്ദേഹം ഏറ്റവും അധികം പറഞ്ഞിരിക്കുന്നത് പ്രൈഡ്, അതും സ്പിരിച്വൽ പ്രൈഡ്, അഹംഭാവം, അതും ആത്മീയ അഹംഭാവം. ഞാൻ എന്തോ ആണ്, ഞാൻ ദൈവ പൈതലാണ്, ദൈവത്തിൻ്റെ അടുത്ത ആളാണ്, ആ എന്തോ ആയി എന്നുള്ള ഒരു ആത്മീയ അഹംഭാവമാണ് ദൈവം ഏറ്റവും വെറുക്കുന്ന പാപം. ദൈവമേ, ഞാൻ ഒന്നുമായിട്ടില്ല, ദൈവമേ ഇനിയും വളരെ ദൂരം സഞ്ചരിച്ചെങ്കിലേ നീ ആഗ്രഹിക്കുന്ന ആ സ്റ്റാൻഡേർഡിൽ ഞാൻ ആകത്തുള്ളൂ. ആത്മീയമായി ഇന്നും ഞാൻ എങ്ങും എത്തിയിട്ടില്ല. ഇന്നും പലവിധ ജഡത്തിലെ ആത്മാവിലെയും കന്മഷങ്ങൾ എന്നെ അലട്ടുന്നുണ്ട്, എന്നെ ബാധിക്കുന്നുണ്ട്, ഞാൻ അതിനൊക്കെയും വശംവതയാകുന്നുണ്ട്. എന്നാൽ എന്നോട് ക്ഷമിക്കണമേ, എന്നോട് ക്ഷമിക്കണമേ. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കണമെങ്കിൽ 1 ഒരു പടിയാണ് വിനയമുള്ള ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥിക്കുക. ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ എന്നുള്ള ആ ഒരു മനോഭാവത്തോടുകൂടി, ഞാൻ ആരുമല്ല ദൈവമേ, കരുണ തോന്നണമേ, ദാവീദ് പുത്ര, കരുണ തോന്നണമേ എന്നുള്ള ആ ഒരു യാചനയോടുകൂടി നാം അവൻ്റെ അടുക്കൽ ചെല്ലുമെങ്കിൽ അവൻ നമ്മെ തള്ളിക്കളകയില്ല. നാം എല്ലാം പല വിധത്തിലുള്ള ആവശ്യങ്ങളുള്ളവർ, പല തരത്തിലുള്ള ദുഃഖങ്ങളുള്ളവർ. ഒരാളുടെ ദുഃഖമായിരിക്കില്ല, പ്രയാസമായിരിക്കില്ല മറ്റൊരാളുടെ. എന്നാൽ എല്ലാറ്റിനും പ്രതിവിധി എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. വിനയത്തോടുകൂടി, തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന ഒരു ഹൃദയത്തോടുകൂടി, തീക്ഷ്ണതയുള്ള വിശ്വാസത്തോടുകൂടി, മടുത്തു പോകാതെ നാം പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഈ സ്ത്രീയുടെ വേറെ ഒരു പ്രത്യേകതയാണ്, മറുപടി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവൾ ആരാധിക്കുക. പൊക്കോളാനൊക്കെ പറഞ്ഞിട്ടും എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞിട്ട് അവൾ നമസ്കരിക്കുന്നു. നാം 25 വാക്യത്തിൽ അത് കാണുന്നുണ്ട്. കർത്താവെ, എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അവൾ ആഗ്രഹിച്ചതുപോലെ ഒന്നും പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാഞ്ഞപ്പോഴും അവൾ ആരാധിക്കുകയാണ്. അത് നാം ഒരിക്കലും മറക്കരുത്. നാം പ്രാർത്ഥിക്കുന്നത് പോലെ അല്ലായിരിക്കാം ഒരു പക്ഷേ മറുപടി ദൈവം തരുന്നത്. എന്നാൽ അപ്പോഴും അവനെ നമസ്കരിക്കാനാണ് ദൈവം നമ്മിൽ നിന്നും
ആഗ്രഹിക്കുക, അവനെ ആരാധിക്കുവാൻ. ദൈവമേ ഏതാ ബെസ്റ്റ് എന്ന് നിനക്കറിയാം, എനിക്കറിഞ്ഞുകൂടാ. പ്രാർത്ഥനയ്ക്ക് മറുപടി പല തരത്തിലാണ്. ഒന്നാമത് ഡയറക്റ്റ് ആൻസേഴ്സാണ്. മുടന്തൻ കുതിച്ചെഴുന്നേറ്റു, പ്രാർത്ഥിച്ചതേ ഉള്ളൂ, ഒരു യാചന കൊടുത്തതേ ഉള്ളൂ, ഉടനെ ദൈവം അവനെ സൗഖ്യമാക്കി. നാലാൾ പക്ഷപാതക്കാരനെയും കൊണ്ട് വന്നപ്പോൾ അപ്പോഴും കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞു. ഡയറക്റ്റ് ആൻസറാണ്. എന്നാൽ വേറൊരു തരത്തിൽ ദൈവം ആൻസർ ചെയ്യും. ഇറ്റ്സ് എ ഡിഫറെൻ്റ് ആൻസർ. ആഗ്രഹിക്കുന്ന പോലെയും ചോദിക്കുന്ന പോലെയും അല്ലായിരിക്കും. മോശ ദൈവത്തോട് പറഞ്ഞു, ഞാൻ വിക്കുള്ള മനുഷ്യനാണ്, എൻ്റെ വിക്ക് മാറ്റിത്തരണമെന്ന്. പക്ഷേ ദൈവം ഉടനെ വിക്ക് മാറ്റുകയല്ലായിരുന്നു, പിന്നെയോ പറഞ്ഞത് എൻ്റെ സഹോദരനായ അഹരോനെ കൊണ്ട് സംസാരിപ്പിക്കാനാണ് പറഞ്ഞത്. ദാറ്റ്സ് എ ഡിഫറെൻ്റ് ആൻസർ. മോശ ആഗ്രഹിച്ചത് ഉടനെ ദൈവം അങ്ങ് വിക്ക് മാറ്റിക്കൊടുക്കുമെന്ന്. എന്നാൽ ഉത്തരം കിട്ടിയത് വേറെ ഒരു രീതിയിലാണ്. ആ അഹരോൻ്റെ നാവിനെ ഉപയോഗിക്കാനാണ് പറയുന്നത്. ഈയിടെ എൻ്റെ ഒരു സ്നേഹിത ഗൾഫിൽ നിന്നും അവധിയെടുത്ത് അവർ കുടുംബമായിട്ട് വന്നു. വന്നത് ചെന്നൈയിൽ ഒരു വിവാഹം കൂടാനായിട്ടാണ്. ജോലിയൊക്കെ അവധിയെടുത്ത് വലിയ പ്രയാസത്തോടാണ് വന്നത്, ഈ കല്യാണം കൂടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി. അവിടെ നിന്ന് തന്നെ ഇവിടുത്തെ മദ്രാസ് മെയിലിനൊക്കെ ബുക്ക് ചെയ്ത്, നിങ്ങൾ അറിയാവുന്നവർക്കറിയാം, മദ്രാസിലേക്ക് രണ്ട് ട്രെയിനാണ് ഒരു ദിവസം വൈകിട്ടുള്ളത്. അത് നാല് തിരുവല്ലയിൽ നിന്ന് നാലരയ്ക്ക് വന്നുണ്ട്, 7:30, 8 മണിയാകുമ്പോഴും ഒരെണ്ണമുണ്ട്. അപ്പോൾ ഇവർ ശ്രദ്ധിച്ച് നോക്കിയില്ല, ഇവരങ്ങ് ഉദ്ദേശിച്ചു രാത്രി 7:30 ട്രെയിനാണ് അവർ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ വളരെ നേരത്തെയാണെന്ന് ചിന്തിച്ച് 6:30 ആയപ്പോഴേ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ വന്നെത്തി. കാരണം ഈ ട്രെയിൻ കയറി വേണം വിവാഹത്തിന് സംബന്ധിക്കാൻ പോകേണ്ടത്. അപ്പോഴാണ് അവരുടെ പേര് പോയി ആ ബോർഡിൽ നോക്കിയപ്പോൾ പേരില്ല. ടിക്കറ്റ് എടുത്ത് നോക്കിയപ്പോൾ 4:30 പോയ ട്രെയിനിലായിരുന്നു ബുക്കിംഗ്. ഇനി എങ്ങനെ പോകും? ഈ കാലത്ത് ബുക്കിംഗ് ഇല്ലാതൊക്കെ പോയി കിട്ടാൻ വലിയ പ്രയാസം. അവർ തിരിച്ചു വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു തലവേദന, ഒരു വല്ലാഴിക പോലെ. അപ്പം എൻ്റെ കൂട്ടുകാരി ഓർത്തു, ഒരു പക്ഷേ എൻ്റെ ടെൻഷൻ കൊണ്ടായിരിക്കും. ഒരു അല്പം ചൂടൊക്കെ തോന്നാൻ തുടങ്ങി. രാവിലെ പോയി ചെക്ക് ചെയ്തപ്പോൾ കോവിഡ് പോസിറ്റീവ്. ഒന്നാലോചിച്ചേ, ദൈവസന്നിധിയിൽ അവൾ പ്രാർത്ഥിച്ചൊക്കെയാണ് ഈ കല്യാണത്തിന് വരാൻ പ്ലാൻ ചെയ്തത്. പ്ലാനിങ് എല്ലാം ദൈവത്തോട് അനുവാദം ചോദിച്ചാൽ ഇതെല്ലാം ചെയ്തത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഒരു പക്ഷേ ആ ട്രെയിൻ കിട്ടിയിരുന്നെങ്കിൽ, അവൾ തന്നെ എന്നോട് പറഞ്ഞതാണ്, എൻ്റെ കോവിഡ് ആ കമ്പാർട്ട്മെൻറ്റിലെ എല്ലാവർക്കും ഞാൻ കൊടുത്തേനെ. കാരണം കോവിഡാണെന്നറിയുന്നില്ലല്ലോ. അവിടെ ചെന്ന് കല്യാണത്തിന് ചെല്ലുമ്പോഴും അവിടെ വന്ന ആ വലിയ കൂട്ടത്തിൽ അനേകർക്കും കൊടുത്തേനെ. അങ്ങനെ ഈ പലർക്കും ഈ കല്യാണത്തിന് പോകുമ്പോഴൊക്കെ ഈ കോവിഡും പിടിച്ച് വരുന്നത് അറിയത്തില്ല. അപ്പോൾ ദൈവം തീരുമാനിച്ചു, നിൻ്റെ കോവിഡ് ആർക്കും പകരാൻ പാടില്ല. ട്രെയിൻ മിസ് ചെയ്താൽ സാരമില്ല, ഒന്ന് മിസ് ചെയ്തു ശരിയാ, അല്പം നിരാശയുണ്ട്, സാരമില്ല. ഞാൻ എന്തിനാണ് ഇത് പറയുന്നത്? ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലായിരിക്കും, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയായിരിക്കത്തില്ല കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ ദൈവത്തിന് അതിൽ കൂടെയും ഒരു നന്മയുണ്ട് എന്ന് വിശ്വസിക്കുക. എൻ്റെ ദൈവം എപ്പോഴും നന്മ മാത്രമേ ചെയ്യുകയുള്ളൂ. അത് നമ്മുടെ ഉള്ളിലങ്ങ് ഉറച്ച് നമ്മൾ വിശ്വസിക്കണം. എൻ്റെ മുഖം ചിലപ്പോഴൊക്കെ വാടുമ്പോൾ എൻ്റെ മകൻ എൻ്റെ അടുത്ത് വന്നതെന്ന് പറയും, അമ്മ വാട്ട് ഈസ് ദിസ്, ടെൽ മീ വാട്ട് ഈസ് ദ പ്രോബ്ലം. എന്നിട്ട് അവൻ പറയും, ഗോഡ് ഈസ് ഗുഡ്. ഞാൻ പറയും, അമ്മ പറയണം ഓൾ ദ ടൈം. അപ്പോൾ അവൻ അവിടെ നിന്ന് പറഞ്ഞ് എന്നെയും കൊണ്ട് പറയിപ്പിച്ചിട്ടേ അവൻ പോകത്തുള്ളൂ. ഗോഡ് ഈസ് ഗുഡ് ഓൾ ദ ടൈം. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നടന്നാലും അല്ലെങ്കിലും എൻ്റെ ദൈവം, എന്നെ സ്നേഹിക്കുന്ന ദൈവം, എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ തന്ന ദൈവം, അവൻ എന്ത് ചെയ്താലും
അത് എൻ്റെ നന്മയ്ക്കാണ്, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ചില സമയത്ത് വലിയ പ്രയാസമാണ് വിശ്വസിക്കാൻ. ക്യാൻസറിന് എന്നാ നന്മയായിരിക്കുന്നേ, ട്യൂമറിന് എന്നാ നന്മയായിരിക്കുന്നേ. പക്ഷെ അത് ദൈവത്തിനെ അറിയത്തുള്ളൂ. ഈ പ്യൂണി മൈൻഡിന്, നമ്മുടെ ഈ ഒന്നും അറിയാത്ത മനസ്സിന് പകുതി കാര്യവും ദൈവത്തിൻ്റെ അനന്തമായ ബുദ്ധി, അനന്തമായ പ്ലാൻ നമുക്ക് മുഴുവനും അറിഞ്ഞുകൂടാ. നമ്മൾ ഇതിൻ്റെ ഒരു ഒരു മുകളിലെ ഐസ്ബർഗിൻ്റെ ഒരു മുകൾ ഭാഗമേ കാണുന്നുള്ളൂ. ദൈവത്തിന് സകലവും ആദ്യോട് അന്തമറിയാം. അതിനകത്ത് ദുഃഖമുണ്ട്, ദുഃഖങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. എന്നാൽ വീണ്ടും മടുത്തു പോകാതെ വിശ്വാസത്തോടുകൂടി കർത്താവിനെ പിൻപറ്റുക, അവൻ്റെ പിന്നാലെ പോകുക, പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ ഇതിൻ്റെ മധ്യത്തിലും ശക്തരായിട്ട് നിർത്തും. വെറുതെ ശക്തരായിട്ട് മാത്രമല്ല, അനേകർക്ക് ഒരു ചൂണ്ട് പലകയായിട്ട് നിർത്തും. കാരണം അനേകരെ നോക്കുമ്പോൾ ഈ കഷ്ടത്തിലും ഇവരെങ്ങനെയാണ് ഇങ്ങനെ പോകുന്നത്? അവർക്കൊരു ദൈവമുണ്ട്, അതാ വ്യത്യാസം. അല്ലാതെ കഷ്ടമില്ലാഞ്ഞിട്ടും ദുഃഖമില്ലാഞ്ഞിട്ടും പ്രയാസമില്ലാഞ്ഞിട്ടും ഒന്നുമല്ല, അവർക്കൊരു ദൈവമുണ്ട്. ആ ദൈവകൃപയാണ് അവരെ ഇങ്ങനെ നിർത്തുന്നത്, ആ ദൈവകൃപയാണ് അവർക്ക് ശക്തി നൽകുന്നത്. വീഴാതെ ഇന്നും അവർ മുമ്പോട്ട് പോകുന്നതിൻ്റെ കാരണം ഈ ദൈവകൃപയാണ്. ഒരുപക്ഷെ അവരും ആഗ്രഹിക്കുമായിരിക്കും, ഇങ്ങനെ ഒരു ദൈവത്തെ അറിയുവാൻ ഞങ്ങൾക്കും സാധിച്ചെങ്കിൽ. നമ്മുടെ ജീവിതം ഉച്ചത്തിൽ സംസാരിക്കട്ടെ, ദൈവകൃപയുടെ ആ ഒരു മാതൃക മറ്റുള്ളവർ കാണട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നാമത് ഡയറക്റ്റ് ആൻസർ, രണ്ടാമത് ഡിഫറെൻ്റ് ആൻസർ, മൂന്നാമതൊന്നുണ്ട് ഡിലേഡ് ആൻസർ. ചിലപ്പോൾ അങ്ങ് താമസിക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നേപ്പാളിൽ പോയപ്പോൾ നേപ്പാളിൻ്റെ ഇന്ത്യയുടെയും അതിർത്തിയിൽ ഒരു കൊച്ചു കുന്നുണ്ട്, നമ്മൾ പോകുമ്പം കാണാം. ആ കൊച്ചു കുന്നിൽ ഒരു കൊച്ചു വീടുണ്ട്. അപ്പം ഞങ്ങളെ കൊണ്ടുപോയ ആള് ഈ കുന്ന് കാണിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി 13 വർഷങ്ങൾ 2 മിഷനറി സ്ത്രീകൾ, ഫോറിൻ മിഷനറി സ്ത്രീകൾ, 13 വർഷങ്ങൾ ഈ വീട്ടിലിരുന്ന്, ഇത് ഇന്ത്യയുടെ അതിർത്തിയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്നാൽ അവർക്ക് അവിടെ ഇരുന്ന് നേപ്പാൾ കാണാം. ആ കാലത്ത് നേപ്പാൾ ഒരു ഹിന്ദുരാഷ്ട്രമാണ്, ലോകത്തിലെ ഏക ഹിന്ദുരാഷ്ട്രം. നമ്മുടേതൊക്കെ സെക്യുലർ സ്റ്റേറ്റാണ്. ആ 2 മിഷനറി വനിതകൾ അവിടെ ഇരുന്ന് എന്നും രാവിലെയും വൈകിട്ടും നേപ്പാളിനെ നോക്കും, നോക്കി പറയും, വാതിലുകൾ തുറന്നു തരണേ, വാതിലുകൾ തുറന്നു തരണേ, സുവിശേഷത്തിന് വേണ്ടി വാതിൽ തുറന്നു തരണേ. അവരുടെ വാഞ്ചയാണ്, അവരുടെ ആഗ്രഹമാണ്. വർഷം 1, വർഷം 2 വന്ന് വന്ന് 13 വർഷമായി. 13ാമത്തെ വർഷത്തിൽ നേപ്പാൾ തുറന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിഞ്ഞുകൂടാ, ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു കാലഘട്ടം നമുക്ക് തുറന്നതായിട്ടുണ്ടായിരുന്നു, ടീച്ചേഴ്സായിട്ടും ഡോക്ടേഴ്സായിട്ടും ഒക്കെ ആളുകൾക്ക് അവിടെ പോകാമായിരുന്നു. ഞാൻ പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ ഡിലേഡ് ആൻസറാണ്. 13 വർഷം ആ സ്ത്രീകൾ പ്രാർത്ഥിച്ചു നേപ്പാൾ തുറന്നു കിട്ടാൻ. എന്നാൽ ദൈവം അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തു. മടുത്തു പോകരുത്, അയ്യോ ഒന്നും കാണുന്നില്ലല്ലോ, ഒരു കാർമേഘത്തിൻ്റെ ലാഞ്ചന പോലും കാണുന്നില്ലല്ലോ എന്നോർത്ത് മടുത്തു പോകരുത്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് ദൈവത്തിനൊരു ഉത്തരവുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിനൊരു ഉത്തരമുണ്ട്. ആ ദൈവിക ഉത്തരത്തിൽ സമാധാനം കണ്ടെത്തുവാൻ, ആശ്വസിക്കുവാൻ നാം പഠിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നാം ധന്യരാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്കെല്ലാം ഒരു മറുപടിയുണ്ട്. ചിലത് ദൈവം നോ എന്നും പറയും, അത് സ്വീകരിക്കാനും നാം തയ്യാറാകണം. എന്നാൽ മടുത്തു പോകാതെ അവൻ്റെ പുറകെ നടന്ന ഒരു കനാന്യ സ്ത്രീകളുടെ മകളെ സൗഖ്യമാക്കുവാൻ കർത്താവ് കരുണ കാണിച്ചെങ്കിൽ നമുക്ക് ഉറയ്ക്കാം. നമ്മുടെ വിഷയങ്ങളുടെ മുമ്പിൽ കരുണ കാണിക്കുവാൻ നമ്മുടെ ദൈവം സന്നദ്ധനാണ്, അവൻ സന്നദ്ധനാണ്. മടുത്തു പോകാതെ വീണ്ടും വീണ്ടും നമുക്ക് കരയാം, അവൻ്റെ പുറകെ വിശ്വാസത്തോടുകൂടി പോകാം. കാരണം ഇത് തീക്ഷ്ണമായ വിശ്വാസമായിരുന്നു.
വെറും ഒരു പാസീവ് ഫെയ്ത്ത് അല്ലായിരുന്നു. എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നിട്ടും എതിർപ്പുകൾ വന്നിട്ടും മടുപ്പിക്കുന്ന സാഹചര്യം വന്നിട്ടും ശിഷ്യന്മാർ പറഞ്ഞു അവളെ അങ്ങ് പറഞ്ഞു വിടാൻ പറഞ്ഞു. അത് കേട്ടിട്ടും പിന്നെയും അവൾ തീഷ്ണതയോട് ആ തീഷ്ണതയോ മിശിഹായിലുള്ള അവളുടെ വിശ്വാസം. ഒരു കനാന്യ സ്ത്രീ, ഒരു ജാതീയ സ്ത്രീ, അവൾക്ക് ആ വിശ്വാസമുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കും എത്രയോ അധികം വിശ്വാസമുണ്ടായിരിക്കും. വിശ്വാസം നമ്മുടെ വിശ്വാസത്തിലല്ല, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്നറിയുന്നു അതാണ് വിശ്വാസം. എൻ്റെ വിശ്വാസത്തിൻ്റെ വലിപ്പമല്ല, പിന്നെ ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവോ അവൻ്റെ വലിപ്പമാണ്. അവനെൻ്റെ ഉപനിധി, ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചുമിരിക്കുന്നു. കഷ്ടകാലത്ത് വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദൈവവചനമാണ്, ദൈവവചനത്തിലെ വാഗ്ദത്തങ്ങളാണ്, അത് ഉറച്ചങ്ങ് പിടിക്കാം. നമുക്കൊരു കാലത്തും നിരാശപ്പെടേണ്ടി വരത്തില്ല. ഈ കനാന്യ സ്ത്രീയുടെ ജീവിതത്തിൽ നാം കണ്ടതുപോലെ, ആ തീഷ്ണതയുള്ള വിശ്വാസത്തിൽ നാം കണ്ടതുപോലെ വിശ്വാസത്തോടുകൂടി സമയം തക്കത്തിൽ ഉപയോഗിച്ചു, വിശ്വാസത്തോടുകൂടി നിലവിളിച്ചു പ്രാർത്ഥിച്ചു, ദൈവത്തിൻ്റെ നിശബ്ദതയിൽ നിരാശപ്പെടാതെ അവൾ പ്രാർത്ഥിച്ചു, മടുത്തുപോകാതെ അവൾ പ്രാർത്ഥിച്ചു, വിനയമുള്ള ഒരു ഹൃദയത്തിൽ നിന്നുമാണ് അവൾ പ്രാർത്ഥിച്ചത്. മറുപടി ലഭിക്കുന്നതിന് മുമ്പേ ആരാധിച്ചു. തീഷ്ണതയുള്ള വിശ്വാസത്തിന് അവൾക്ക് മറുപടി ലഭിക്കുകയും ചെയ്തു. ഉച്ചയായ സമയത്ത് ധൈര്യത്തോടുകൂടി നമുക്ക് പോകാം. എൻ്റെ ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ ശക്തനാണ്. അവൻ വലിയ ദൈവമാണ്. അവൻ എൽ എല്യോനാണ്. അവൻ ജഹോവ റാഫായാ. അവൻ ജഹോവ ശാലോമാണ്. അവന് കഴിയാത്ത ഒരു കാര്യവുമില്ല. അങ്ങനെയെങ്കിൽ എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസം ഈ ലോകത്തിലെ ഒന്നിലുമല്ല, ഇവിടുത്തെ സാഹചര്യങ്ങളിലല്ല, ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളിലല്ല, പിന്നെയോ അനുഗ്രഹദാതാവായ എൻ്റെ കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് വാക്കു പറഞ്ഞവൻ മാറിടുമോ? വാനവും ഭൂമിയും മാറിപ്പോയാലും വാഗ്ദത്തം ചെയ്തവൻ ഒരിക്കലും മാറിപ്പോകുകയില്ല. നമുക്കത് വിശ്വസിക്കാം, അതിലുറയ്ക്കാം. ഒരു സംഭവ കഥ കൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഹവായ് ദ്വീപുകളിൽ, ഹവായ് വലിയ ബീച്ചസുണ്ട്, വലിയ കടൽപ്പുറമുണ്ട്, അനേകം ആളുകൾ അവിടെ ഈ അവധിക്കാലം ചെലവഴിക്കാനൊക്കെ പോകും. ഒരു കൂട്ടം കുട്ടികൾ സ്വിമ്മിങ് നീന്തൽ പഠിക്കാനായിട്ട് ഹവായിലെ ബീച്ചിൽ ചെന്നു. അപ്പോൾ ഇവർക്ക് കോച്ചിങ് കൊടുക്കാൻ പരിചയ സമ്പന്നനായ ഒരു സ്വിമ്മിങ് ഇൻസ്ട്രക്ടറും അവിടെ ഉണ്ടായിരുന്നു, വളരെ പരിചയ സമ്പന്നനാണ്. അപ്പോൾ ഈ കുട്ടികൾ കടലിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അവരെ വിളിച്ചിട്ട് ഇദ്ദേഹം വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു, ഈ ഹവായിലെ സമുദ്രം നിങ്ങൾക്ക് പരിചയമില്ല, എനിക്കൊരു കാര്യം അറിയാം, ഇവിടെ ഹൈറ്റൈഡും ലോ ടൈഡും ഉണ്ടാകും, വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകും, എപ്പോഴാണ് തിരമാല പൊങ്ങി ഇങ്ങി കയറി വരുന്നതെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല, അത് മുന്നമേ ഇത് പറയാനൊക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, അത് സൂക്ഷിക്കണം. തിരമാല പൊങ്ങി വരുന്ന സമയമാണെങ്കിൽ അതിനെതിരെ നീന്താൻ നിങ്ങൾ ശ്രമിക്കരുത്. ഇവിടെ അവിടെ ഇവിടങ്ങളിലായിട്ട് നിങ്ങൾ ഈ പാറക്കൂട്ടങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ പാറയിൽ പോയി പിടിച്ച് ഞാൻ മുറുകി അവിടെ കിടക്കണം. അല്ലാതെ അതിനെതിരെ ഒരിക്കലും നീന്താൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് സാധിക്കത്തില്ല, തിരമാല നിങ്ങളെ എടുത്തോണ്ട് പോകും. എന്നാൽ ഈ പാറയെ പിടിച്ച് കിടന്നാൽ നിങ്ങൾക്ക് സുരക്ഷിതത്വമുണ്ട്. ഇത് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർത്തു, നമുക്കൊരു പാറയുണ്ട്, പാറയായ ക്രിസ്തു. തിരമാലകൾ ആഞ്ഞടിച്ചേക്കാം, അല നമ്മുടെ മുകളിൽ കൂടെ പൊങ്ങിയെന്ന് വന്നേക്കാം, പൊങ്ങി ഭയന്ന് നമ്മൾ ഭയചകിതരായിരുന്നേക്കാം, എന്നാൽ നാം ഓർക്കണം നമുക്ക് വേണ്ടി പിളർക്കപ്പെട്ട ഒരു പാറയുണ്ട്. റോക്ക് ഓഫ് ഏജസ് ക്ലെഫ്റ്റ് ഫോർ മീ, ലെറ്റ് മീ ഹൈഡ് മൈ സെൽഫ് ഇൻ ദീ. പിളർന്നോ ഒരു പാറയെ, നിന്നിൽ ഞാൻ മറയട്ടെ,
ചോപ്പലാടി എന്ന് പറയുന്ന വിശുദ്ധനായ മനുഷ്യനെഴുതിയ പാട്ടാണിത്. അത് ആ പാറയ്ക്കകത്ത് നമ്മളങ്ങ് മറച്ചാൽ നമുക്കവിടെ സുരക്ഷിതത്വമുണ്ട്. ഒരു തിരമാലയും നമ്മെ മുക്കിക്കളയുകയില്ല. അവിടെ ഉറച്ചു നിൽക്കുവാൻ വേണ്ടതെല്ലാം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ആ വിശ്വാസത്തിൽ, ആ ഉറപ്പിൽ നമുക്ക് പോകാം. എനിക്കൊരു ദൈവമുണ്ട്, പിളർന്ന ഒരു പാറയുണ്ട്, ഞാൻ അവനിൽ വിശ്വസിക്കുന്നു, ഞാൻ അവനിൽ ആശ്രയിക്കുന്നു. എന്ത് വന്നാലും അവൻ്റെ കയ്യിൽ ഉത്തരമുണ്ട്, അവൻ്റെ കയ്യിൽ മറുപടിയുണ്ട്. ഞാൻ പിന്മാറിപ്പോകുന്നില്ല, മടുത്തു പോകുന്നില്ല, നിരാശപ്പെടുന്നില്ല. ഈ ദൈവം നമ്മെ അക്കരെ എത്തിക്കുക തന്നെ ചെയ്യും. ആ വിശ്വാസത്തിൽ, ഈ വലിയ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ, ഈ കനാന്യ സ്ത്രീയെ പോലെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ അതിന് സഹായിക്കട്ടെ. നമ്മുടെ വിശ്വാസ ജീവിതയാത്രയിൽ നമ്മയേറെ ബലപ്പെടുത്തുവാൻ, ധൈര്യപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹീതമായ വചനവുമായി അയച്ച പ്രിയപ്പെട്ട സൂസൻ ആൻ്റിയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നമ്മൾ മധ്യത്തിലേക്ക് വരികയും നമ്മെ വചനത്തിൻ്റെ ആഴത്തിലേക്ക് കൊണ്ടുപോവുകയും ഈ വചനത്തിൻ്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ തക്കവണ്ണം നമ്മെ പ്രബോധിപ്പിക്കുകയും ധൈര്യത്തോടും ആത്മബലത്തോടും ഏറിയ സന്തോഷത്തോടും ക്രിസ്തുവിലുള്ള ഉറപ്പിലും മടങ്ങിപ്പോകുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്തതിൽ പ്രത്യേകമായ സന്തോഷവും നന്ദിയും കടപ്പാടും പ്രിയപ്പെട്ട ആശ്വാസൻ ആൻ്റിയോട് അറിയിക്കുന്നു. ദൈവം തമ്പുരാൻ അനേക ഇടങ്ങളിൽ ഇതുവരെ എടുത്തുപയോഗിച്ചു, ഇനിയും അത്ഭുതകരമായി തമ്പുരാൻ എടുത്തുപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകളെ ദൈവം മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തരംഗം കുടുംബത്തിൻ്റെ കൂടി വന്നിരിക്കുന്ന ഏവരുടെയും പേരുള്ള സന്തോഷവും നന്ദിയും ഇത്തരണത്തിൽ ഹൃദയപൂർവ്വം അറിയിക്കട്ടെ. കൂടി വന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. നിങ്ങൾ ഇത്രയും പേര് വന്നതിൽ സന്തോഷം. പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കണമേ, ഒന്നുകൂടി പറയുകയാണ്, നമുക്ക് 13-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3:30 നമ്മളുടെ കൂതാശാകർമ്മം നടത്തപ്പെടുന്നത്. അഭിവന്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലീത്ത കൂതാശകർമ്മം നിർവഹിക്കും. നമ്മുടെ തിമത്യോസ് തിരുമേനിയുണ്ട്, ഓർത്തഡോക്സ് സഭയിലെ ക്രിസോസ്റ്റമോസ് തിരുമേനിയുണ്ട്, അതുപോലെ CSI സഭയിലെ പ്രിയപ്പെട്ട ബിഷപ്പുണ്ട്, മലയിൽ സാബു ചെറിയാൻ ബിഷപ്പുണ്ട്. പ്രിയപ്പെട്ടവരെല്ലാവരും ചേർന്നാണ് അന്നത്തെ ഈ ശുശ്രൂഷയിൽ നേതൃത്വം നൽകുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രത്യേകം. അതുമാത്രമല്ല, നിങ്ങളെല്ലാവരും ഇന്ന് വന്നവരെല്ലാവരും അന്നത്തെ ശുശ്രൂഷയിൽ കടന്നു വരണം. ഞാൻ പറഞ്ഞല്ലോ, 40 പേർക്ക് സൗജന്യമായി നൽകുന്ന സാന്ത്വന പരിചരണ ശുശ്രൂഷയാണത്. 40 പേർക്ക് 5 പൈസ പോലും വാങ്ങാതെ സാന്ത്വന പരിചരണ ശുശ്രൂഷ നൽകുന്ന സെൻ്ററാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട പാറപ്പാട്ട് സണ്ണിച്ചാനൊക്കെ അമേരിക്കയിൽ നിന്ന് അവധിയെടുത്ത് എന്ന് വന്നിരിക്കുന്നു, ഈ നമ്മുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്നു. അച്ഛനാണ് ചാപ്പൽ 10 ലക്ഷം രൂപയ്ക്ക് അത് നൽകിയിട്ടുള്ളത്, പേരൻസിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നൽകിയിട്ടുള്ളത്. എല്ലാവരെയും, അങ്ങനെ ഒരുപാട് പേർ അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് സഹായിച്ചിട്ടുണ്ട്, കരുതിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് വന്നിരുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി സന്തോഷം അറിയിക്കുന്നു. പ്രിയപ്പെട്ട ചക്കട്ടമലയിൽ തോമസ് ചെറിയാനങ്ങളാണ് ഇന്ന് നമുക്ക് കഞ്ഞിക്കുള്ള സംഭാവന നൽകിയിട്ടുള്ളത്. ആ ഭവനത്തോടും അങ്കിളിനോടുമുള്ളതായ സന്തോഷം നന്ദി അറിയിക്കുന്നു. നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട ജിജി അച്ഛൻ പ്രാർത്ഥിക്കുകയും പ്രിയപ്പെട്ട ഡേവിഡ് ഡാനിയൽ അച്ഛൻ ആശീർവാദം പറയുകയും ചെയ്യും. നമുക്ക് ഈ ശുശ്രൂഷ അങ്ങനെ അവസാനിപ്പിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്വ പിതാവേ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതം മുതൽ ഈ നിമിഷം വരെയും അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ അവിടുത്തെ മഹത്വം ദർശിച്ചും കൊണ്ട് നിന്നെ പാടി സ്തുതിപ്പാനും ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും അനേകരുടെ ആവശ്യങ്ങൾ നിൻ്റെ മുമ്പാകെ പകരുവാൻ ഞങ്ങൾക്ക് ലഭിച്ച അവസരത്തിനായി സ്തോത്രം. ദൈവമേ, ഞങ്ങൾ കേട്ട വചനത്തിനായും നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം കനാനിയ സ്ത്രീയെ പോലെ തക്ക സമയത്ത് നിന്നോട് നിലവിളിക്കുന്നവരും നിരാശപ്പെടാതെ ശുഷ്കാന്തിയോടെ താഴ്മയോടെ വിനയത്തോടെ
പൗലോസ് പറഞ്ഞതുപോലെ ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് അറിയുന്നു. ആ നാൾ വരെ സൂക്ഷിപ്പാൻ ശക്തൻ കർത്താവെ. ആ വലിയ ഉറപ്പിൽ ഞങ്ങളുടെ ആത്മീക ജീവിതം പ്രതികൂലങ്ങളുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ നിന്നെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിപ്പാൻ സഹായിക്കണമേ. ഞങ്ങൾ മടങ്ങിപ്പോകുമ്പോഴും ഞങ്ങളുടെ മുൻപോട്ടുള്ള ആത്മീയ യാത്ര, ഞങ്ങളുടെ വിശ്വാസം എങ്ങനെയായിരിക്കണമെന്ന് അവിടുത്തെ ദാസിയിലൂടെ ഞങ്ങളെ കേൾപ്പിച്ചതിനാൽ സ്തോത്രം. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഒരു നാളും നിരാശപ്പെട്ടു പോകാതെ വിശ്വാസത്തിൽ ശുഷ്കാന്തിയുള്ളവരായി ക്രിസ്തുവാകുന്ന പാറമേൽ ചാരിക്കൊണ്ട് നിന്റെ സംരക്ഷണയിൽ ഉറപ്പും ധൈര്യമുള്ളവരായി ജീവിപ്പാൻ സഹായിക്കണം. ഞങ്ങളുടെ വിശ്വാസം കണ്ട് മറ്റുള്ളവരും നിന്നിലേക്ക് ആദായപ്പെടുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് നിന്റെ സന്നിധിയിൽ അപേക്ഷിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വ്യത്യസ്ത ആവശ്യങ്ങളുള്ളവർ, രോഗികളായിട്ടുള്ളവർ, ജീവിതത്തിൽ ക്ലേശം അനുഭവിക്കുന്നവർ, പ്രതിസന്ധിയിലൂടെയും പ്രതികൂലങ്ങളിലൂടെയും പോകുന്നവർ, അവർക്കൊക്കെയും നീ വിടുതൽ നൽകണം. ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടിരിക്കയാൽ സ്തോത്രം. വിശേഷിച്ച് ക്രിസോസ്റ്റം മാർക്രിസോസ്റ്റം പാലിയേറ്റീവ് സെൻ്ററിൻ്റെ ഉദ്ഘാടനം 13-ാം തീയതി നടക്കുമ്പോൾ ദൈവമേ നിൻ്റെ കൃപ വ്യാപരിക്കണമേ. വരും കാലങ്ങളിൽ വേദനിക്കുന്നവർക്കൊരാശ്വാസമായി ഇത് ഒരു സങ്കേതമായി തീരുവാൻ കൃപ ചെയ്യണമേ. നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട തിരുമേനിമാരെ ഓർക്കുന്നു. ഈ സെൻ്ററിന് നേതൃത്വം കൊടുക്കുന്ന അച്ഛനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അച്ഛനോടൊപ്പം പ്രവർത്തിക്കുന്നവരെ ഓർക്കുന്നു. ഇന്നിവിടെ വന്നുകൂടിയ ഞങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഇതുവരെയും പരിപോഷിപ്പിച്ചതിനായി സ്തോത്രം. ഇന്ന് ലഭിച്ച ആത്മീയ ആഹാരം ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിന്, വിശ്വാസ ജീവിതത്തിന് ബലം നൽകി, ധൈര്യം നൽകി നിന്നെ പിന്തുടരുവാൻ സഹായിക്കണമേ. അവസാനത്തിൽ നിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ വിശ്വസ്തരായും നിൽപ്പാൻ കൃപ ചെയ്യണം. യേശുവിൻ നാമത്തിൽ യാചിക്കുന്നു. കൃപ തോന്നി കേൾക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ ദോഷം ഞങ്ങളോട് ക്ഷമിക്കും. ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ ഞങ്ങളുടെ ദുഷ്ടത വിടുവിച്ചുകൊള്ളണമേ. എന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിൽക്കാവുന്നു പിതാവും പുത്രനും പരിശുദ്ധ റുഹായുമായ ത്രിയേ ദൈവത്തിൻ്റെ കൃപയും ആശീർവാദവും പ്രിയമുള്ളവരെ, നിങ്ങളോടും നിങ്ങൾ കേട്ട ദൈവജനത്തോടു കൂടി നിങ്ങളുടെ ജീവിത അനുഭവങ്ങളോടുകൂടി നീക്കം വസിക്കുമാറാകട്ടെ. ആമേൻ.